ഇങ്ങോട്ട് വന്നേ. ഇന്ദിരാദേവിന്ന് എഴുതിയത് തെറ്റിയോ? ഇതെന്തോ ലിന്ദിരാദേവിയായോ? ലിന്ദിരാദേവി. ഇങ്ങോട്ട് വന്നേ. ഞാനൊന്ന് ഹോസ്റ്റ് ചെയ്യാം. ഒരു സെക്കൻഡ്. പോയി. ഓക്കെ മാതാജി, ഹരേഷ്ണ ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹോസ്റ്റ് ആയിട്ടുണ്ട്, ലൈവ് ഇട്ടിട്ടുണ്ട് കേട്ടോ മാതാജി. ഞാൻ ലീവ് ചെയ്തോട്ടെ. ഓക്കെ ഹരേഷ്ണ പ്രണാമം മാതാജി. നോക്കില്ല കേട്ടോ. ഇങ്ങനെ ഇന്ദിരാദേവി എന്ന്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ക്ലാസ് തുടങ്ങട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ വീക്കെൻഡ് ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും പ്രണാമം, സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജഗതാകസ്വാമിനിധി നാമിനെ. നമോ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते വാസുദേവായ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും വീക്കെൻഡ് ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 6ാമത്തെ അധ്യായമാണ് നോക്കിയത്. ഈ 6 അധ്യായങ്ങൾ വരെ നമ്മൾ 6 അധ്യായങ്ങളെ എന്താണ് പറയുന്നതെന്ന് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. 6 അധ്യായങ്ങൾ. അതെ, 6 അധ്യായങ്ങളെ നമ്മൾ എന്തായിരുന്നു പറയുന്നത്? ജ്ഞാനയോഗം. കേട്ടില്ല മാതാജി. ഹരേ കൃഷ്ണ. ജ്ഞാനയോഗത്തെ പറ്റി നമ്മള് 18 അധ്യായങ്ങളെ 3 ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ 6 അധ്യായങ്ങളെ എന്താണ് പറയുന്നത് എന്ന് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? നമ്മൾ ഈ 6 അധ്യായങ്ങളിലായിട്ട് പഠിച്ചത് ഏത് യോഗത്തെ കുറിച്ചാണ് ഓർമ്മയുണ്ടോ? കർമ്മയോഗത്തെ കുറിച്ച്. അതെ, കർമ്മയോഗത്തെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. അപ്പം എല്ലാ യോഗങ്ങളിലും നമ്മൾ 6ാമത്തെ അധ്യായത്തിലെ ഏറ്റവും അവസാനമായിട്ട് പഠിച്ചത് യോഗയെ കുറിച്ച്. നമ്മൾ അഷ്ടാംഗ യോഗത്തെ കുറിച്ച്, അതിന്റെ 8 പടികളെ കുറിച്ച് പഠിച്ചു. അപ്പം എല്ലാത്തിലും വെച്ച് ഏറ്റവും ഉത്തമമായിട്ടുള്ള യോഗം, ഏറ്റവും ഉച്ചകോടിയിൽ നിൽക്കുന്ന യോഗം ഏതാണെന്നാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമുക്ക് മനസ്സിലായത്. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ഭക്തിയോഗമാണ് ഏറ്റവും എല്ലാത്തരം യോഗചര്യകളുടെയും ഉച്ചകോടി ഭക്തിയോഗമാണ്. അതിലേക്കുള്ള വഴികളാണ് മറ്റു യോഗങ്ങൾ. അപ്പൊ യോഗം എന്നത് വാസ്തവത്തിൽ ഭക്തിയോഗം തന്നെയാണ്. മറ്റു യോഗങ്ങളുടെ ലക്ഷ്യം ഭക്തിയോഗത്തിൽ എത്തിച്ചേരലാണ്. അപ്പം കർമ്മയോഗത്തിന്റെ ആരംഭം മുതൽ ഭക്തിയോഗത്തിന്റെ അവസാനം വരെ നീണ്ടു കിടക്കുന്ന ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗം. അപ്പം ഏറ്റവും ഉന്നതമായിട്ടുള്ള യോഗം എന്ന് 3 യോഗങ്ങളിലും ഏറ്റവും ഉത്തമമായിട്ടുള്ള യോഗം എന്ന് പറയുന്നത് ഭക്തിയോഗമാണ്. പക്ഷെ ഭക്തിയോഗം നമുക്ക് പരിശീലിക്കണമെന്നുണ്ടെങ്കിൽ കർമ്മയോഗവും ജ്ഞാനയോഗവും നമ്മൾ ജീവിതത്തിൽ പരിശീലിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ഭക്തിയോഗത്തിൽ നമുക്ക് മുന്നേറാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം നമുക്കിനി അടുത്തത് 7ാമത്തെ അധ്യായം ജ്ഞാന വിജ്ഞാന യോഗം.
അപ്പൊ ജ്ഞാനത്തെ വിജ്ഞാനമാക്കണം. വിജ്ഞാനമാക്കാൻ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ അതിനെ അനുഭവത്തിലേക്ക് കൊണ്ടുവരണം, അതിനെ പരിശീലിക്കണം. അതാണ് അജ്ഞാന വിജ്ഞാന യോഗം എന്ന് പറയുന്നത്. നോക്കാം നമുക്ക് ആദ്യത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനാ പാർത്ഥ യോഗം യുജ്ഞന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തച്ഛൃണു. അപ്പം ഭഗവാൻ അർജുനനോട് പറയുകയാണ്. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള ഇനി 7 മുതൽ 12 വരെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭക്തിയോഗത്തെ കുറിച്ചാണ്. ആദ്യത്തെ 6 അധ്യായങ്ങൾ കർമ്മയോഗമായിരുന്നു. ഇനി വരുന്നത് 7 തൊട്ട് 12 വരെയുള്ള 6 അധ്യായങ്ങളെ നമ്മൾ ഭക്തിയോഗത്തെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പം ഇനി അങ്ങോട്ട് ഭക്തിയോഗത്തെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അപ്പൊ തച്ഛൃണു, എന്നിൽ നിന്ന് കേൾക്കുക. തച്ഛൃണു എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതായത് ഭഗവാനിൽ നിന്ന് കേൾക്കുക. ഇത് ഉപദേശിക്കാൻ ഭഗവാനെ കഴിഞ്ഞും ശ്രേഷ്ഠനായിട്ട് മറ്റൊരു ആളില്ല. അപ്പം ഭഗവാനിൽ നിന്നാണ് നമ്മൾ ഈ ജ്ഞാനത്തെ കുറിച്ച് കേൾക്കേണ്ടത്. അടുത്തത് ശൃണ്വതാം സ്വകഥാം പുണ്യശ്രവണ കീർത്തനം ഹൃദ്യന്തസ്തഹ്യഭദ്രാണി വിധുനോതി സുഹൃൽ സദാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാം ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ഇപ്പൊ കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മം അത്രേ. എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണ കഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പൊ ഭഗവാനെ കുറിച്ച് നമ്മൾ കൂടുതൽ കേൾക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എത്രത്തോളം കേൾക്കുന്നോ അത്രത്തോളം നമ്മുടെ ഉള്ളിൽ ആ ഭഗവാനോടുള്ള ആ അടുപ്പവും ഭക്തിയും വർദ്ധിക്കും. അപ്പം ഭഗവാനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും വളരെ പുണ്യമായിട്ടുള്ള ഒരു കർമ്മമാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മ സ്വരൂപത്തിൽ കുടികൊള്ളുന്ന ഭഗവാന്റെ കഥകൾ കേൾക്കുന്ന ഒരു ഭക്തന് ഭഗവാൻ അറിയാം. ഓരോ ജീവജാലങ്ങളുടെയും പ്രവൃത്തികൾ ഭഗവാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഉള്ള ഓരോരുത്തരുടെയും അപ്പോൾ അതില് ഭഗവാനോട് താല്പര്യമുള്ളവര് ഭഗവാന്റെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാന്റെ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളെ ഭഗവാൻ കാണുകയും അവരുടെ ഓരോ കർമ്മങ്ങളും ഭഗവാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പം അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ കഥകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാൻ ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുന്നു. നിരന്തരം കൃഷ്ണ കഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പം ഭഗവാനെ കുറിച്ച് ഭഗവാൻ അതീന്ദ്രിയനാണ്, നമ്മളെ പോലെയല്ല. നമ്മൾ മനസ്സിലാക്കി ഭഗവാന്റെ ശരീരം സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള ശരീരമാണ്. ഭഗവാന്റെ ശരീരത്തിന് നാശമില്ലാത്തതാണ്. നമ്മുടെ ശരീരം എങ്ങനെയുള്ള പഞ്ചഭൂത നിർമ്മിതമാണ്, നമ്മുടെ ശരീരത്തിന് നാശമുള്ളതാണ്. അപ്പം ഭഗവാന്റെ ഗുണഗണങ്ങൾ നമ്മുടെ സാധാരണ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാനോ മനസ്സിലാക്കാനോ നമുക്ക് സാധ്യമല്ല. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാനെ കുറിച്ചാണ് നമ്മൾ നിരന്തരം കേൾക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായിട്ടുള്ള ആ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടുകയും നമ്മുടെ ഇന്ദ്രിയങ്ങളും ചിന്തകളും പ്രവൃത്തികളും ഒക്കെ ശുദ്ധമായി പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അപ്പം തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു. അപ്പൊ നമ്മൾ ശരിക്കും ഭഗവാന്റെ അംശമാണ്. പക്ഷെ നമ്മളത് നിരന്തരമായിട്ടുള്ള ജന്മജന്മാന്തരങ്ങളായിട്ട് ഈ ഭൗതിക ലോകത്ത് നമ്മൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഭൗതിക ആഗ്രഹങ്ങളും ചിന്തകളും കൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം മാലിന്യം പൂണ്ടിരിക്കുകയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളില് ആ ഭഗവാനോടുള്ള ഭക്തി സ്വാഭാവികമായിട്ട് ഉറങ്ങിക്കിടക്കുകയാണ്. അതെല്ലാം മൂടപ്പെട്ട് കിടക്കുകയാണ്. അതായത് ഭൗതിക ആഗ്രഹങ്ങളാൽ മറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ 5-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചിരുന്നു പുക തീന് എന്ന പോലെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറെ ഉദാഹരണങ്ങൾ പഠിച്ചിരുന്നു. അപ്പം യഥാർത്ഥത്തിൽ നമുക്ക് ഭഗവാനോടുള്ള ഭക്തി എല്ലാവരിലും ഉണ്ട്. പക്ഷെ അത് നമ്മൾ നിരന്തരമായിട്ടുള്ള ഭൗതിക സമ്പർക്കം മൂലം അത് ആ അജ്ഞാനത്താൽ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഭഗവാനുമായിട്ട് നിരന്തരം സമ്പർക്കം പുലർത്തുകയും ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കുകയും ഭക്തന്മാരുമായിട്ട് സംഘം ചെയ്യുമ്പോൾ നമുക്ക് ആ നിരന്തരം ഭാഗവതത്തെ ശ്രവിക്കുക, ഭഗവത്ഗീത പഠിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരിക്കുന്ന
ആ ഒരു ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം നമുക്ക് പൊടി തട്ടിയെടുക്കാനായിട്ട് നമുക്ക് ആ ഭഗവാനോടുള്ള ഒരു അടുപ്പം ക്രമേണ നമ്മളിൽ വർദ്ധിക്കുന്നു, നമ്മുടെ ഇന്ദ്രിയങ്ങള് പവിത്രീകരിക്കുകയും ചെയ്യുന്നു. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദ്യദതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വതഃ. അപ്പം ഭഗവാനോട് പറയുന്നു, ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പം ആയിരക്കണക്കിന് ആളുകൾ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ പല വഴിക്ക് സഞ്ചരിക്കുന്നവർ, ബ്രഹ്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് സഞ്ചരിക്കുന്നവരുണ്ട്, ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാനായിട്ട് നോക്കുന്നവർ. അപ്പം പല രീതിയിലാണ് ആത്മാന്വേഷികൾ ആത്മാവിനെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് അന്വേഷിക്കുന്നവർക്ക് പലതരത്തിലുള്ള അറിവുകളാണ് ലഭിക്കുന്നത്. അപ്പം അതിൽ അങ്ങനെ ആയിരക്കണക്കിന് ആളുകളിൽ പല പൂർണ്ണത നേടുന്നവര് ഒരാളെങ്കിലും പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം, ഒരാൾക്കെങ്കിലും പൂർണ്ണത നേടാനായിട്ട് ഒരു പരിധി വരെയൊക്കെ പറ്റാം. പക്ഷെ എന്നാലും ഭഗവാനെ അറിയാതെ ഒരിക്കലും നമുക്ക് പൂർണ്ണത കൈവരില്ല എന്നുള്ളതാണ് ഈ ഒരു ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാവേണ്ടത്. ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ യോഗാനുഷ്ഠാനങ്ങളിലൂടെയും പലതരത്തിലുള്ള ആധ്യാത്മിക അനുഷ്ഠാനങ്ങളിലൂടെ നമ്മൾ മുന്നേറാൻ ശ്രമിച്ചാലും എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ഭഗവാനെയാണ്. അതാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. വേദങ്ങളെല്ലാം സൃഷ്ടിച്ചത് ഭഗവാനാണ്. പക്ഷെ ആ വേദങ്ങളിലൂടെ പോലും നമുക്ക് നമ്മുടെ ആ ഒരു അജ്ഞാനം നിമിത്തം നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല ഭഗവാനെയാണ് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടതെന്ന്. ഭഗവാനാണ് എല്ലാറ്റിന്റെയും സർവ്വ കാരണങ്ങൾക്കും കാരണം ഭഗവാനാണെന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. ഒരാളെങ്കിലും പലതരത്തിലുള്ള ആധ്യാത്മിക അനുഷ്ഠാനങ്ങളിലൂടെ കടന്നെങ്കിലും ആ പരിപൂർണ ഒരു ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താനായിട്ട് ഒരാള് മാത്രമേ അതിനകത്ത് പരിശ്രമിക്കുന്നുള്ളൂ. പക്ഷെ അങ്ങനെ പൂർണ്ണത നേടാൻ ശ്രമിച്ചവരിലും ഭഗവാനെ അറിയുന്നവർ ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അങ്ങനെയുള്ളവരിൽ ഒരാൾ പോലും ഭഗവാനെ അറിയുന്നില്ല. എല്ലാം വാസുദേവ സർവമിതി. പിന്നെ നമ്മൾ പൂർണ്ണതയിൽ എത്തണമെങ്കിൽ കൃഷ്ണനാണ്, ഭഗവാനാണ് എല്ലാം എന്ന്, സർവസ്വവും ഭഗവാനാണ്. എല്ലാ ബ്രഹ്മാണ്ടങ്ങളുടെ ഈ ലോകത്തിന്റെ സർവ്വ പ്രപഞ്ചങ്ങൾക്കും നാഥന്, സർവ്വ ജീവജാലങ്ങൾക്കും നാഥനായിട്ടുള്ളത്, എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് കുടികൊള്ളുന്നതും എല്ലാ ജീവജാലങ്ങളുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി. എല്ലാ ദേവന്മാരുടെ ഉത്ഭവസ്ഥാനമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവര് വളരെ വളരെ ദുർലഭമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെ പറയുന്നത്. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നില്ല. എല്ലാം ആധ്യാത്മികമായിട്ട് മുന്നേറിയാലും ഭഗവാനാണ് ഏറ്റവും, നമ്മുടെ പരമോന്നത ലക്ഷ്യം ഭഗവാനാണ്, എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുന്നവര് വളരെ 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 ദുർലഭമാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ്. അപ്പം മനുഷ്യര് പല വിധത്തിലുള്ളവരാണ്. അനേകായിരങ്ങളിൽ ഒരുവന് മാത്രമേ പരമസത്യം എന്ത്, ശരീരം എന്നാൽ എന്ത്, ആത്മാവെന്ത് എന്നെല്ലാം അറിയാൻ വേണ്ടിയിട്ട് യത്നിക്കുന്നുള്ളൂ. എല്ലാവരും ഭൗതിക തൃഷ്ണകളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പം അവർക്ക് അതിനൊന്നും നേരില്ല. അവർക്ക് ആത്മാവിനെ കുറിച്ച് വിശ്വാസവും ഇല്ല, ഒന്നുമില്ല. ആത്മാവ് അതെന്താണ്? അവർക്ക് ശരീരത്തിനെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ. എന്റെ ശരീരം, എന്റെ ആഗ്രഹങ്ങള്, എന്റെ ബന്ധുജനങ്ങള്, എന്റെ മക്കള്, എന്റെ ഭാര്യ, എന്റെ ഭർത്താവ്, അങ്ങനെയുള്ള ചിന്തകളിൽ മുഴുകി കഴിയുന്നവരാണ് ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതലായിട്ടുള്ള ആൾ. അതിൽ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഈ പരമസത്യത്തെക്കുറിച്ച് ഞാൻ അന്വേഷിക്കാനും അല്ലെങ്കിൽ അതെന്താന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ട് ശ്രമിക്കുന്നുള്ളൂ, അതിനു വേണ്ടിയിട്ട് യത്നിക്കുള്ളൂ, ആത്മസാക്ഷാത്കാരത്തിലേക്ക് വരാനായിട്ട് യത്നിക്കുള്ളൂ. അപ്പം ഇങ്ങനെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന് വേണ്ടി താല്പര്യം ഉണ്ടാകുന്നവർ വളരെ കുറവാണ്. പൊതുവെ മനുഷ്യർക്ക് എന്തൊക്കെ കാര്യങ്ങളിലാണ് ആഗ്രഹമുള്ളത്? സാധാരണ മനുഷ്യർക്ക് ഭക്ഷണം കഴിക്കുക, നല്ല രുചികരമായിട്ടുള്ള, നാവിന് രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, പിന്നെ അത് കിട്ടുന്ന സമയം നന്നായിട്ട് ഉറങ്ങുക, വിനോദങ്ങളിൽ ഏർപ്പെടുക, പിന്നെ നമ്മുടെ സ്വയം രക്ഷ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, നമ്മുടെ ശരീരത്തെ, നമ്മുടെ ജീവനെ നിലനിർത്താനുള്ള കാര്യങ്ങൾ ചെയ്യുക, പിന്നെ കാമപൂർത്തി, ശരീരമായിട്ടുള്ള സ്ത്രീ പുരുഷ ബന്ധം, കാമപൂർത്തി തുടങ്ങിയ പ്രവൃത്തികളാണ് മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ മൃഗങ്ങളും ചെയ്യുന്ന, ജന്തുക്കൾക്കും സാധ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ജന്തുക്കളും നമ്മൾ മനുഷ്യരും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണ്? നമുക്ക് ജന്തുക്കളെക്കാൾ ജന്തു സഹജങ്ങളായിട്ടുള്ള പ്രവൃത്തികളിൽ ഏർപ്പെട്ട് ജീവിതം കഴിക്കുകയാണ് നമ്മൾ. പക്ഷെ നമുക്ക് ജന്തുക്കളെക്കാൾ നമ്മുടെ അവബോധം വളരെ ഉയർന്നതാണ്. നമ്മൾക്ക് സംസാരിക്കാനും കാണുവാനും കേൾക്കുവാനും പ്രവർത്തിക്കുവാനും ഒക്കെ കഴിവുണ്ട്. അവർക്ക് നമ്മുടെ അത്രയും ബുദ്ധി ഇല്ല. അവർക്ക് ആ ബോധം നമ്മുടെ അത്രയും ഇല്ല. എന്നിട്ട് നമ്മൾ ആ ജന്തു സഹജമായിട്ടുള്ള, ജന്തുക്കൾക്കും കൂടി സാധ്യമായിട്ടുള്ള ഇത്തരം നിസാരമായിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ, നിദ്ര, സ്വയം രക്ഷ, കാമപൂർത്തി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രം മുഴുകി, അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അത് തന്നെയാണ് ജീവിതം, അതിലപ്പുറം ഒരു ജീവിതം ഇല്ല എന്ന് കരുതിക്കൊണ്ടാണ് നമ്മൾ എല്ലാ മനുഷ്യരും ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. അപ്പം
അപ്പം അതീന്ദ്രിയ ജ്ഞാനത്തിൽ ഇങ്ങനെ ജീവിക്കുന്ന മനുഷ്യരിൽ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പിന്നെ താല്പര്യം ജനിക്കുന്ന ആൾക്കാർ വളരെ വളരെ ദുർലഭമാണ്. അതിലും ദുർലഭമാണ് വാസുദേവ സർവമിതി, എല്ലാം ഭഗവാനാണ്, വാസുദേവ കൃഷ്ണനാണ് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പം ഇപ്പം ഭഗവത്ഗീതയുടെ ആദ്യത്തെ 6 അധ്യായങ്ങളിൽ ഉപദേശിക്കപ്പെട്ടിട്ടുള്ളത് പിന്നെ ആത്മസാക്ഷാത്കാരം, പരമാത്മ സാക്ഷാത്കാരം, ജ്ഞാനയോഗം, ധ്യാനയോഗം എന്നിവയിലൂടെയുള്ള സാക്ഷാത്കാരം, ആത്മാവും പദാർത്ഥവും തമ്മിൽ വേർതിരിച്ചറിയൽ എന്നിങ്ങനെയുള്ള അതീന്ദ്രിയ ജ്ഞാനത്തിൽ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഭഗവത്ഗീതയുടെ ആദ്യത്തെ 6 അധ്യായം പറഞ്ഞിരിക്കുന്നത്. ജ്ഞാനയോഗത്തിലും പരമാത്മ സാക്ഷാത്കാരത്തിൽ താല്പര്യമുള്ളവർക്കും ജ്ഞാനയോഗം, ധ്യാനയോഗം എന്നിവയിലൂടെ ആധ്യാത്മികമായിട്ടുള്ള സാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നവർക്കും ആത്മാവും പദാർത്ഥവും, അതായത് ശരീരവും ആത്മാവും തമ്മിൽ വേർതിരിച്ചറിയൽ, ശരീരം എന്നാൽ എന്ത്, ആത്മാവ് എന്ത്, ഇത് തമ്മിലുള്ള ബന്ധം, ഇതൊക്കെ എന്നിങ്ങനെയുള്ള അതീന്ദ്രിയ ജ്ഞാനത്തിൽ താല്പര്യമുള്ളവർക്ക് വേണ്ടിയാണ് ആദ്യത്തെ 6 അധ്യായങ്ങളെ കുറിച്ച് പരാമർശിക്കുന്നത്. എന്നാൽ കൃഷ്ണാവബോധമുള്ള കൃഷ്ണഭക്തർക്ക് കൃഷ്ണനെ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. അപ്പം അതീന്ദ്രിയ ജ്ഞാനികൾക്ക് അല്ലെങ്കിൽ അവ്യക്തിഗത ബ്രഹ്മസാക്ഷാത്കാരമുണ്ട്. അപ്പൊ ആദ്യത്തെ 6 അധ്യായങ്ങൾ, അതായത് കർമ്മയോഗത്തെ കുറിച്ച് അവർക്ക് ബ്രഹ്മസാക്ഷാത്കാരം, അതായത് ഈശ്വരന്, അങ്ങനെയുള്ളവർ കൂടുതലും ഈശ്വരൻ ഒരു രൂപമുണ്ടെന്നോ അത് ഭഗവാൻ കൃഷ്ണനാണെന്നോ അല്ലെങ്കിൽ സർവ്വകാരണങ്ങൾക്കും കാരണം ഒരു വ്യക്തിഗത രൂപമുള്ള ഭഗവാനാണെന്നോ മനസ്സിലാക്കാനുള്ള ആ ഒരു അറിവിലേക്ക് അവർ എത്തിയിട്ടില്ല. അവർക്ക് അവരുടെ ഒരു സാക്ഷാത്കാരം, അവരുടെ ഒരു ഈശ്വര സങ്കല്പം എന്ന് പറയുന്നത്, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഒരു വെളിച്ചമാണ്, ഒരു ജ്യോതി സ്വരൂപമാണ് ഈശ്വരൻ. അതാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ളത്, അവിടെയാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. അതാണ് യഥാർത്ഥ മോക്ഷപ്രാപ്തി എന്ന് പറയുന്നത്. ഈശ്വരന് രൂപമില്ല എന്ന് പറയുന്ന അവ്യക്തിഗതമായിട്ടുള്ള ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുന്നവരാണ് അങ്ങനെയുള്ളവര്. അപ്പം ഭഗവാനെ അറിയുന്നതിനേക്കാൾ പ്രയാസം കുറഞ്ഞ ഒരു ആധ്യാത്മിക സാക്ഷാത്കാര രീതിയാണ് ഈ ബ്രഹ്മസാക്ഷാത്കാര രീതി എന്ന് പറയുന്നത്. എന്നാൽ ഈ ബ്രഹ്മ സാക്ഷാത്കാരത്തിനും പരമാത്മ സാക്ഷാത്കാര വിജ്ഞാനത്തിനും അതീതമാണ് ഏത്, കൃഷ്ണാവബോധം, ഭഗവാനെ അറിയുക എന്നത്. അത് നമ്മൾ 2ാമത്തെ അധ്യായത്തിൽ പഠിച്ചിരുന്നു, പരമാത്മ സാക്ഷാത്കാരത്തിന്റെ 3 തലങ്ങളെ കുറിച്ച്. ബ്രഹ്മസാക്ഷാത്കാരം എങ്ങനെ സൂര്യനോട് ഉപമിച്ചുകൊണ്ടുള്ളത്. അപ്പം അത് നമ്മൾ സൂര്യന്റെ പ്രകാശത്തെ ഉപമ പറഞ്ഞു, സൂര്യഗ്രഹത്തിന്റെ ഉപരിതലത്തെ കുറിച്ചുള്ള ഉപമ പറഞ്ഞു. അവസാനം സൂര്യഗ്രഹത്തിൽ കടക്കാൻ കഴിഞ്ഞ വ്യക്തിയെക്കുറിച്ചും അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കുന്ന വ്യക്തിയെക്കുറിച്ചും. അപ്പം ഇതിൽ ഏറ്റവും ഉന്നതം ഏതാണ്? സൂര്യഗ്രഹത്തിൽ കടക്കാൻ കഴിഞ്ഞ വ്യക്തികൾക്കാണ് സൂര്യദേവനെ അടുത്തറിയുവാനും അവിടെ അദ്ദേഹത്തിന് സേവനം ചെയ്യാനും സാധിക്കുന്നത്. എന്ന് പറയുന്ന പോലെ ബ്രഹ്മസാക്ഷാത്കാരവും കഴിഞ്ഞ് പരമാത്മ സാക്ഷാത്കാരവും കഴിഞ്ഞ് അതിലും ഉയർന്ന ഒരു ജ്ഞാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് ഭഗവാൻ കൃഷ്ണനിലേക്ക് ആണ് നമ്മുടെ പരമ ലക്ഷ്യം എന്ന് മനസ്സിലാക്കുന്നിടത്താണ് നമുക്ക് നമ്മുടെ ആധ്യാത്മിക സാക്ഷാത്കാരത്തിന് പൂർണ്ണത കൈവരുന്നത്. അപ്പം കൃഷ്ണനെ മനസ്സിലാക്കാനുള്ള യജ്ഞത്തിൽ യോഗികളും ജ്ഞാനികളും ആശയക്കുഴപ്പത്തിലാകുന്നു. അപ്പം അദ്വൈതവാദികളിൽ ശ്രേഷ്ഠനായിട്ടുള്ള ശ്രീപാദ ശങ്കരാചാര്യർ പോലും തന്റെ ഗീതാഭാഷ്യത്തിൽ കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ എന്ന് സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഗീതാമഹാത്മ്യം നമ്മൾ തുടക്കത്തിൽ വായിച്ചിരുന്നു. ഗീതാമഹാത്മ്യത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ അതെല്ലാം മനസ്സിലാക്കിയതാണ്. അപ്പം എല്ലാം നമ്മൾ ഇതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത് പരംപുരുഷനായിട്ടുള്ള ഭഗവാൻ എന്ന് പറയുന്നത് കൃഷ്ണനാണ്. കൃഷ്ണൻ അവതാരമല്ല, അവതാരിയാണ്. അത് നമ്മൾക്ക് പുതിയൊരു അറിവായിരിക്കും. നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് മഹാവിഷ്ണുവാണ്, മഹാവിഷ്ണുവിൽ നിന്നാണ് കൃഷ്ണൻ വന്നിരിക്കുന്നത്, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരാണ് ഏറ്റവും, അങ്ങനെയൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. പക്ഷെ നമ്മൾ ഭഗവത്ഗീത യഥാരൂപം പഠിക്കുന്നതോടുകൂടി നമ്മുടെ ആ ഒരു അറിവില് മറ്റൊരു തലത്തിലേക്ക് പോവുകയാണ്. അപ്പം അത് ബ്രഹ്മസംഹിതയിൽ വളരെ വ്യക്തമായിട്ട് ശ്രീ ബ്രഹ്മാവ് തന്നെ ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. അതായത് ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദി ഗോവിന്ദ സർവകാരണം. അപ്പൊ സർവകാരണങ്ങൾക്കും കാരണമായിട്ടുള്ളത് ആരാണ്? ഗോവിന്ദനാണ്. ആ ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കുമെല്ലാം ആനന്ദം പകരുന്ന ആരാണോ ആ ഗോവിന്ദനാണ്. മുക്തിദായകനായ മുകുന്ദൻ. മുക്തി നൽകാൻ ഭഗവാൻ അല്ലാതെ വേറെ ആർക്കും സാധ്യമല്ല. മുക്തി നൽകാൻ ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ട് മുക്തി ആഗ്രഹിക്കുന്നവർ, ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുന്നവർ പിന്നെ ശരണാഗതി പ്രാപിക്കേണ്ടത് ഭഗവാനെ തന്നെയാണ്. ഭഗവാനെ ശരണാഗതി പ്രാപിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന്, ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് നമുക്ക് മോചനം നേടണമെന്ന ശരിയായ ഒരു ആഗ്രഹത്തോടു കൂടി ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാൻ വേണ്ടി ആധ്യാത്മിക ചര്യകൾ അനുഷ്ഠിക്കുന്നവർക്ക് യഥാർത്ഥമായിട്ട് അവർ മനസ്സിലാക്കേണ്ടതും അവര് ശരണാഗതി പ്രാപിക്കേണ്ടത് ഭഗവാനെയാണ്. അപ്പം സർവകാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത് ഭഗവാനാണ്. അപ്പം ഭക്തിയില്ലാത്ത ഒരു ഭക്തിയില്ലാത്ത ആൾക്കാർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ വളരെയധികം പ്രയാസമാണ്. അപ്പം
അതുകൊണ്ട് തന്നെ അവർ പറയും, ഇപ്പൊ ജ്ഞാനയോഗികളും അഷ്ടാംഗ യോഗങ്ങളും ഒക്കെ പറയും ഭക്തി എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള വഴിയാണെന്ന് അവർ പറയുന്നത്. അങ്ങനെ വളരെ എളുപ്പമുള്ള വഴിയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് അവര് ഭക്തിയോഗം അനുഷ്ഠിക്കുന്നില്ല? ഭക്തിയോഗം വളരെ എളുപ്പമുള്ളതാണെങ്കിൽ എന്തുകൊണ്ട് അവര് ഭക്തിയോഗം അനുഷ്ഠിക്കുന്നില്ല? അപ്പം ഭക്തി എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതാണെന്ന് ഈ അഷ്ടാംഗ യോഗവും മറ്റ് ജ്ഞാനയോഗവും അങ്ങനെയുള്ള യോഗാനുഷ്ഠാനങ്ങളൊക്കെ അനുഷ്ഠിക്കുന്ന ബ്രഹ്മസാക്ഷാത്കാരത്തിന് വേണ്ടി സാക്ഷാത്കാരത്തിൽ ആ ഒരു വഴിയിൽ സഞ്ചരിക്കുന്നവർ പറയും. പക്ഷെ അവർക്കൊരിക്കലും ഭഗവാനെ മനസ്സിലാക്കാനോ അംഗീകരിക്കാനോ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയാനോ ഉള്ള ആ ഒരു തലത്തിലേക്ക് അവർ എത്തിയിട്ടില്ല. അപ്പം ഈ ഭക്തിയോഗം എന്ന് പറയുന്നത് ഭക്തി ഇല്ലാത്തവർക്ക് പരിശീലിക്കാൻ കഴിയുകയുമില്ല. അപ്പം ഈ ഒരു ഭക്തിയോഗത്തിലൂടെ നമുക്ക് കർമ്മയോഗവും അനുഷ്ഠിക്കാൻ സാധിക്കും, ജ്ഞാനയോഗവും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ ഭക്തി നമുക്ക് ഉറച്ചു നിർത്താനായിട്ട് സാധിക്കുള്ളൂ. അത് നമുക്ക് അത് കൂടുതൽ മനസ്സിലാകും. അപ്പൊ കർമ്മയോഗത്തിലൂടെ നമുക്ക് ഭക്തിയിലേക്ക് വരാൻ സാധിക്കും. നമ്മൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെയെല്ലാം നമുക്ക് പവിത്രീകരിച്ചുകൊണ്ട് നമുക്ക് ഭക്തിയോഗത്തിലേക്ക് മുന്നേറാനായിട്ട് സാധിക്കും. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണത്. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ, സർവ്വകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപുമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവരെന്തിന് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? അടുത്ത ശ്ലോകം. ഭൂമിരാപോ അനലോ വായു ഖം മനോബുദ്ധിരേവ ച അഹംകാര ഇതി യമ്മേ ഭിന്ന പ്രകൃതിരഷ്ടധാ. പിന്നീട് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്, എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ്. അപ്പം ഭഗവാന്റെ സ്വരൂപത്തെയും ഭഗവാന്റെ വിവിധ ശക്തികളെയും വിശകലനം ചെയ്യുന്ന ഇതാണ് ജീവശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പം ഭൗതിക സത്ത എന്ന് പറഞ്ഞാൽ ഈ പ്രകൃതിയാണ് ഭൗതിക സത്ത എന്ന് പറയുന്നത്. അപ്പം ഭഗവാന്റെ വിവിധ പുരുഷാവതാരങ്ങളിലെ ഭഗവാന്റെ ശക്തിയാണ് ഈ ഭൗതിക പ്രകൃതി. അപ്പം പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ഭഗവാന് 3 തരത്തിലുള്ള വിഷ്ണു രൂപങ്ങൾ എടുത്തിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് ഈ 3 വിഷ്ണു രൂപങ്ങളും വന്നിരിക്കുന്നത്. അപ്പം പ്രപഞ്ച സൃഷ്ടി ഭഗവാൻ സൃഷ്ടിച്ച ഭഗവാന്റെ ഒരു ശക്തിയാണ് ഈ കാണുന്ന ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത്. നമ്മൾ ഇപ്പൊ നിലകൊള്ളുന്ന ഈ ഭൂമി ആയിക്കോട്ടെ, നമ്മൾ എത്രയോ ബ്രഹ്മാണ്ടങ്ങളില് അനേകം പ്രപഞ്ചങ്ങളില് ഒരു ചെറിയൊരു ലോകം മാത്രമാണ് ഈ ഭൂമി എന്ന് പറയുന്നത്. ഒരു ചെറിയൊരു ഗ്രഹമാണ് ഈ ഭൂമി എന്ന് പറയുന്നത്. നമ്മൾ എത്രയോ ചെറിയൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഭഗവാന്റെ ബ്രഹ്മാണ്ടങ്ങളായിട്ടുള്ള ഭഗവാന്റെ ആ സൃഷ്ടിയിൽ വളരെ ചെറിയൊരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഈ പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പൂർണ്ണ രൂപവിസ്തരണം ആയിട്ട് 3 വിഷ്ണു രൂപങ്ങൾ കൈക്കൊള്ളുന്നു. ഭഗവാന്റെ 3 വിഷ്ണു രൂപങ്ങൾ ഏതൊക്കെയാണെന്ന് പറയുന്നു. അവ എന്തിനൊക്കെയാണ് ഭഗവാൻ അത് കൈക്കൊണ്ടതെന്ന് പറയുന്നു, മനസ്സിലാക്കാം നമുക്ക്. അപ്പം ആദ്യത്തേതെന്ന് പറയുന്നു മഹാവിഷ്ണു, അതായത് മഹത്തത്വം എന്ന സമഗ്ര പ്രപഞ്ച ശക്തിയെ സൃഷ്ടിക്കുന്ന കാരണോദകശായി വിഷ്ണു. ശ്രീകൃഷ്ണനിൽ നിന്നും ഈ സമഗ്ര പ്രപഞ്ച ശക്തിയെ സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ എടുത്ത വിഷ്ണു രൂപമാണ് കാരണോദകശായി വിഷ്ണു. ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യമെല്ലാം അടുത്ത വിഷ്ണു രൂപം എന്ന് പറയുന്നത് ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ട ഓരോ മഹത്തത്വം എന്ന സമഗ്ര പ്രപഞ്ച ശക്തിയെ ഭഗവാൻ കാരണോദകശായി വിഷ്ണുവായിട്ട് അവതരിച്ചിട്ട് ഭഗവാൻ ഈ പ്രപഞ്ച ശക്തിയെ സൃഷ്ടിച്ചു. പിന്നീട് ഭഗവാൻ ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട്, പലതരത്തിലുള്ള വൈവിധ്യങ്ങൾ നൽകിക്കൊണ്ട് അവയിലെല്ലാം ഉൾപ്പോകുന്ന ഒരു ഗർഭോദകശായി എന്ന് പറയുന്ന ഒരു വിഷ്ണു രൂപം ഭഗവാൻ അവതാരം എടുത്തു. അപ്പം ഗർഭോദകശായി വിഷ്ണുവാണ് ഭഗവാൻ ആദ്യം കാരണോദകശായി വിഷ്ണുവായിട്ട് സമഗ്ര പ്രപഞ്ച ശക്തി എല്ലാ പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുന്ന ആ ഒരു കാരണോദകശായി വിഷ്ണുവായിട്ടും, പിന്നീട് താൻ സൃഷ്ടിക്കപ്പെട്ട ആ പ്രപഞ്ചങ്ങളിലേക്ക് വൈവിധ്യം നൽകിക്കൊണ്ട് അതിലെല്ലാം ഉൾപ്പൂകിക്കൊണ്ട് അതിനെ നിലനിർത്തിക്കൊണ്ടുള്ള ഗർഭോദകശായി വിഷ്ണുവാണ് ഭഗവാന്റെ 2ാമത്തെ അവതാരമായിട്ടുള്ള മൂർത്തി. പിന്നെ 3ാമത്തെ അവതാരം എന്ന് പറയുന്നത്, 3ാമത്തെ വിഷ്ണുമൂർത്തി അവതാരം എന്ന് പറയുന്നത് ക്ഷീരോദകശായി വിഷ്ണുവാണ്. ഈ ക്ഷീരോദകശായി വിഷ്ണുവാണ് സർവപ്രപഞ്ചവ്യാപ്തമായ പരമാത്മാവ്.
പരമാത്മാവ് എന്ന് പറഞ്ഞാൽ എല്ലാ നമ്മുടെ അടക്കം എല്ലാ ജന്തു ജീവജാലങ്ങളുടെയും 84 ലക്ഷം ജീവിവർഗങ്ങളുടെയും വൃക്ഷലതാദികളുടെയും ജലത്തിലും കരയിലും ഒക്കെ ജീവിക്കുന്നവരുടെ നമ്മളെ മനുഷ്യരുടെയും എല്ലാ ജന്തു ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ. അതാണ് ക്ഷീരോദക സായി വിഷ്ണു. അപ്പം ഈ ഗർഭോദക സായി വിഷ്ണു, അതായത് ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അവയിലെല്ലാം ഉൾപ്പോകുന്ന ഗർഭോദക സായി വിഷ്ണുവിൽ നിന്റെ പുക്കിൾ തണ്ടിൽ നിന്നാണ് ബ്രഹ്മദേവൻ ജനിച്ചത്. ആദ്യത്തെ കാരണോദക സായി വിഷ്ണുവിന് താമരത്തണ്ടിൽ അദ്ദേഹത്തിന്റെ താമരയില്ല, പുക്കിൾ നാഭിപത്മം ഇല്ല. പക്ഷെ ഗർഭോദക സായി വിഷ്ണുവിനാണ് നാഭിപത്മമുള്ളത്. ആ നാഭിപത്മത്തിൽ നിന്നാണ് ബ്രഹ്മദേവൻ ജനിച്ചത്. അപ്പൊ ബ്രഹ്മദേവന്റെ പോലും പിതാവാണ് ആര്? ഭഗവാൻ. അപ്പം ഭഗവാനെ പ്രപിതാമഹൻ എന്നാണ് പറയുന്നത്. ബ്രഹ്മദേവനെ പിതാമഹൻ എന്നാണ് അറിയപ്പെടുന്നത് എല്ലാ സൃഷ്ടികൾക്കും. അപ്പം ഈ ഭഗവാൻ സൃഷ്ടിച്ച ഈ ലോകങ്ങളിൽ സൃഷ്ടി നടത്തുവാൻ ഭഗവാൻ ഏൽപ്പിച്ചിരിക്കുന്നത് ആരെയാണ്? ബ്രഹ്മദേവനെയാണ്. അപ്പം ബ്രഹ്മദേവന്റെ പോലും പിതാവാണ് ഭഗവാൻ. അപ്പം ഭഗവാന്റെ ആദ്യം സമഗ്ര പ്രപഞ്ച ശക്തിയെ ഭഗവാൻ, മഹത്തത്വം എന്ന സമഗ്ര പ്രപഞ്ച ശക്തിയെ ഭഗവാൻ സൃഷ്ടിച്ചു. അത് കാരണോദക സായി വിഷ്ണുവാണ് ഈ സമഗ്ര പ്രപഞ്ച ശക്തിയെ സൃഷ്ടിച്ചത്. പിന്നീട് ഭഗവാൻ സൃഷ്ടിച്ച ആ പ്രപഞ്ച ശക്തിയിൽ വിവിധ വൈവിധ്യങ്ങളെ നൽകിക്കൊണ്ട് അവയിലെല്ലാം ഉൾപ്പോകുന്ന ഗർഭോദക സായി വിഷ്ണുവായിട്ട് ഭഗവാൻ അവതരിച്ചു. മൂന്നാമത് ഈ ഭഗവാൻ സൃഷ്ടിച്ച ഈ സർവപ്രപഞ്ചത്തിലും എല്ലാ ജീവാണുക്കളിലും എല്ലാ ജീവജാലങ്ങളിലും പരമാത്മാവായിട്ടും ഭഗവാൻ കുടികൊള്ളുന്നു. ഓരോ അണുവിലും ഭഗവാൻ കുടികൊള്ളുന്നു. അപ്പം ഭഗവാന്റെ ഈ മൂർത്തിത്രയത്തെ കുറിച്ച് അറിയുന്ന ഒരു വ്യക്തിക്ക് എല്ലാ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മുക്തനാവാൻ കഴിയും. അപ്പം ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നാണ് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് അവതാരം. ഭഗവാൻ അവതാരിയാണ്. ഭഗവാൻ അവതാരം എടുത്തതല്ല, അവതാരിയാണ് ഭഗവാൻ. ഭഗവാനിൽ നിന്നാണ് എല്ലാ വിഷ്ണു രൂപങ്ങളും എല്ലതും വന്നിരിക്കുന്നത് കൃഷ്ണനിൽ നിന്നാണ്. അത് നമുക്ക് അടുത്ത അധ്യായങ്ങളിൽ നമുക്ക് വ്യക്തമായിട്ട് പഠിക്കാം. അപ്പം എല്ലാ അവതാരങ്ങളുടെ അവതാരിയാണ് ഭഗവാൻ. അപ്പം ഈ മൂർത്തിത്രയത്തെ കുറിച്ച് കാരണോദക സായി വിഷ്ണു, ഗർഭോദക സായി വിഷ്ണു, ക്ഷീരോദക സായി വിഷ്ണു. അപ്പൊ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നാഭിപത്മത്തിലുള്ള വിഷ്ണു രൂപമാണ്. അത് ഗർഭോദക സായി വിഷ്ണുവാണ് അവിടെ കുടികൊള്ളുന്നത്. അപ്പൊ ഈ പ്രപഞ്ചം എന്തൊക്കെ കൊണ്ടാണ് ഭഗവാൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? ഭഗവാന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി എങ്ങനെയാണ് ഭഗവാൻ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് ഇതുകൊണ്ടാണ് ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അതുകൂടാതെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഇതെല്ലാ ജീവജാലങ്ങളിലും ഉള്ളതാണ്. മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, മിഥ്യാഹങ്കാരമുണ്ട്. ഈ മനസ്സും ബുദ്ധിയും മിഥ്യാഹങ്കാരവും ഇല്ലാതെ ഈ ലോകം എങ്ങനെ ചലിക്കും? നമ്മുടെ ജീവജാലങ്ങളാണ് ഈ ലോകത്തെ ചലിപ്പിക്കുന്നത്. ഭഗവാൻ ഇങ്ങനെ ഒരു ഭൂമി മാത്രം ഒരു പ്രപഞ്ചം സൃഷ്ടിച്ചു വെച്ചിട്ട് അതിൽ ജീവജാലങ്ങളൊന്നും ഇല്ലെങ്കിൽ അവിടെ ഒന്നും നടക്കില്ല. ജീവജാലങ്ങൾ ഉള്ളത് കൊണ്ടാണ് ആ പ്രപഞ്ചം ഇങ്ങനെ മുന്നോട്ട് നീങ്ങുന്നത്. അപ്പം ആ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പം ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ് ഭഗവാന്റെ ഈ ഭൗതിക പ്രകൃതി. ഭഗവാന്റെ സൃഷ്ടി ഈ ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതി. അടുത്ത ശ്ലോകം. അപരേയമിതത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാം മഹാബാഹോ യേതം ധാര്യത്തെ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പം ഭഗവാൻ ആദ്യം സൃഷ്ടിച്ചത് ഈ പ്രകൃതിയാണ് ഭഗവാൻ സൃഷ്ടിച്ചത്. അതിനുശേഷം ഭഗവാൻ സൃഷ്ടിച്ച ഭഗവാന്റെ ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു ശക്തിയെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ മറ്റൊരു സൃഷ്ടിയെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അതാരാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ എനിക്ക് ഭഗവാന്റെ ഒരു ശക്തിയാണ്, ഭഗവാന്റെ ശക്തികളിൽ ഒന്നാണ് ഈ ഭൗതിക പ്രപഞ്ചം. അതുകൂടാതെ മറ്റൊരു ഉത്കൃഷ്ട ശക്തിയെയും കൂടെ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതി. അതായത് ഭൗതിക പ്രകൃതി താഴ്ന്നതാണെന്ന് പറഞ്ഞു. പക്ഷെ ആ ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങൾ, അതായത് നമ്മൾ ജീവാത്മാക്കളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത്. അപ്പം ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. അപ്പം ആദ്യത്തെ ശക്തി എന്ന് പറയുന്നത് ഏതാണ്? ഒരു താഴ്ന്ന തരം ശക്തി എന്ന് പറയുന്നതാണ് ഈ ഭൗതിക പ്രപഞ്ചം. ഈ ഭൗതിക പ്രകൃതിയാണ് ഭഗവാന്റെ താഴ്ന്ന തരം ശക്തി. പിന്നെ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത് ആ പ്രകൃതിയുടെ വിഭവങ്ങളെയൊക്കെ ചൂഷണം ചെയ്യുന്ന, നമ്മൾ പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രകൃതി വിഭവങ്ങൾ ഇല്ലാതെ മനുഷ്യന് ഇവിടെ ജീവിക്കാൻ സാധ്യമല്ല. അതാണ് അതിനെ ചൂഷണം ചെയ്യുന്ന അത് നല്ല രീതിക്ക് നമ്മൾ അതിനെ ഉപയോഗപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആ വിഭവങ്ങളെയൊക്കെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങൾ, അതായത് ജീവജാലങ്ങളെ, ജീവാത്മാക്കളാണ് ഭഗവാന്റെ മറ്റൊരു ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത്.
മത്ത പരതരം നാന്യാത്, പലതരമല്ല പരതരം, മത്ത പരതരം നാന്യാത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണായിവ. എന്നിൽ നിന്നും പരതരം ശ്രേഷ്ഠമായിട്ട്, അന്യത് കിഞ്ചിത് മറ്റൊന്നും. അപ്പം ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായിട്ട് മറ്റൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ തൊട്ട് മുന്നത്തെ ശ്ലോകത്തില് ഭഗവാന്റെ ജീവഗണങ്ങൾ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയുടേതാണെന്ന് വ്യക്തമായിട്ട് പറയുന്നു. പിന്നെ ഈ ഭൗതിക എന്താണ് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഇവകളായി പ്രകടമാകുന്ന ഈ പ്രകൃതി ഉണ്ടല്ലോ, ഈ പ്രകൃതി ഭഗവാന്റെ താഴ്ന്ന തരത്തിലുള്ള ശക്തിയാണ്. പിന്നെ സ്ഥൂല പദാർത്ഥം, അതായത് ഭൂമി ആദ്യമായിട്ടുള്ളവ, ഇവ സൂക്ഷ്മ പദാർത്ഥവും, അതായത് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഇവ സൂക്ഷ്മ പദാർത്ഥമാണ്. സ്ഥൂല പദാർത്ഥം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ ഭൂമി ഇതിനെയെല്ലാം നമുക്ക് കാണാൻ സാധിക്കും, പക്ഷെ മനസ്സിനെ, ബുദ്ധിയൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സൂക്ഷ്മ പദാർത്ഥങ്ങൾ എന്ന് പറയുന്നു. ഇതെല്ലാം ഭഗവാന്റെ താഴ്ന്ന തരം ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണ്. അപ്പം ഈ അധമ പ്രകൃതിയെ പല ഉദ്ദേശങ്ങൾക്കായിട്ട് ചൂഷണം ചെയ്യുന്ന ജീവാത്മാക്കൾ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്. ഇതേ ശക്തിയാണ് ഭൗതിക പ്രപഞ്ചത്തെ മുഴുവൻ പ്രവർത്തിപ്പിക്കുന്നതും ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന് ഉത്തമ പ്രകൃതിയായി ജീവസത്തകളെ പ്രവർത്തിപ്പിക്കുന്നത്. അടുത്ത ഈ ശ്ലോകം എന്ന് പറയുന്നത്, അപ്പൊ ഭഗവാൻ പറയാണ്, അപ്പം ഭഗവാനെ കുറിച്ച് പറയാണ്, ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായിട്ടൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പം ഈ പരമസത്യം എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നാണ് ഭഗവത്ഗീത അടിയുറച്ച് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുകയാണ്. പരമസത്യം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണെന്ന്. അപ്പം ഇത് അടിക്കടി ഭഗവാൻ ഊന്നി പറയുന്നുണ്ട്. വിശേഷിച്ചും ഈ ശ്ലോകത്തിൽ നിരപേക്ഷ തത്വം ഒരു പുരുഷനാണ്, ഒരു വ്യക്തി ആണ് എന്ന് വളരെ തറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പം ഈ പരമനിരപേക്ഷ തത്വം അല്ലെങ്കിൽ തത്വം എന്ന് പറഞ്ഞാൽ സത്യം എന്നാണ് അർത്ഥം. പരമസത്യം എന്നത് ഭഗവാനാണെന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ ഉറപ്പിച്ചു പറയുകയാണ്. അപ്പം ഭഗവാൻ ഒരു നൂലിന്മേൽ മുത്തുകൾ എന്ന പോലെ എല്ലാം ഇണക്കി കോർക്കം, എല്ലാം ഭഗവാനിലാണ് നിലനിൽക്കുന്നത്. എല്ലാ പ്രപഞ്ചങ്ങളും എല്ലാം ഭഗവാനിലാണ് കുടികൊള്ളുന്നത്. പക്ഷെ ആ മുത്തുകൾ ഇങ്ങനെ നല്ല കൃത്യമായിട്ട് ഇരിക്കുന്നു. പക്ഷെ അതിനുള്ളിലുള്ള നൂലിനെ, അതായത് കാണാൻ സാധിക്കുന്നില്ല. അവിടെ നൂലിലാണ് അത് കോർക്കപ്പെട്ടിരിക്കുന്നത്. ഒന്നും വേർതിരിഞ്ഞു പോവാതെ കൃത്യമായിട്ട് ആ നൂലിന്മേൽ കോർക്കപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ആ മുത്തുകൾ എവിടെയാണ് നിലനിൽക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ അത് നൂലാകുന്ന ആ ഭഗവാനിലാണ് ഇതെല്ലാം, ഈ പ്രപഞ്ചവും ജീവജാലങ്ങളും എല്ലാ പ്രകൃതി വിഭവങ്ങളും നമുക്ക് വേണ്ടുന്ന എല്ലാം ഇവിടെ നൽകിയിരിക്കുന്ന എല്ലാം ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ദ്രിയങ്ങൾക്ക് വിഷയമായിട്ടുള്ള എല്ലാം ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാം ഭഗവാനിൽ കൂടെ മാത്രമേ പോകുന്നുള്ളൂ. ഭഗവാൻ അറിയാതെ, ഭഗവാനിലൂടെ അല്ലാതെ ഒന്നും ഇവിടെ നടക്കുന്നില്ല. എല്ലാം എല്ലാത്തിന്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പം നൂലിന്മേൽ മുത്തുകൾ എന്ന പോലെ, മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പം നമുക്ക് ഉദാഹരണമായിട്ട് പറയണം, നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ, നമ്മുടെ കണ്ണിന് മറ്റ് ഇന്ദ്രിയങ്ങൾക്ക് നമ്മുടെ കണ്ണിനെ ഒന്നും കാണാൻ സാധിക്കില്ല. പക്ഷെ നമ്മുടെ ആ കാഴ്ച ഉള്ളത് കൊണ്ടാണ് മറ്റ് ഇന്ദ്രിയങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്ന പോലെ, മറ്റിന്ദ്രിയങ്ങൾക്കൊന്നും നമ്മുടെ കണ്ണിനെ അറിയുന്നില്ല എങ്കിലും, അതുപോലെയാണ് നമ്മൾക്ക് ഭഗവാനെ അറിയുന്നില്ലെങ്കിലും എല്ലാം ഭഗവാനിൽ കൂടിയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അത് നമ്മുടെ അജ്ഞാനം കൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പം ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സത്യമില്ല എന്ന് ഭഗവാൻ ഇവിടെ അടിയുറപ്പിച്ച് പറയണം. അപ്പൊ ഇവിടെ പരമപുരുഷനായ എല്ലാറ്റിന്റെയും ആദി കാരണമായിട്ടുള്ളത് ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. എല്ലാം എന്നിൽ കൂടെ തന്നെയാണ് പോകുന്നത്. ഞാൻ അറിയാതെ, അല്ലെങ്കിൽ എന്നിലൂടെ അല്ലാതെ ഒന്നും, എന്നിൽ നിന്ന് ഭിന്നമായിട്ട് ഒന്നും ഇവിടെ നടക്കുന്നില്ല. ഈ പ്രകൃതിയിൽ എല്ലാം എന്റെ സൃഷ്ടിയാണ് എന്ന് ഭഗവാൻ ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. അടുത്ത ശ്ലോകത്തിലൂടെ ഭഗവാൻ വീണ്ടും ഭഗവാന്റെ ശക്തിയെക്കുറിച്ച് കൂടുതൽ പറയുകയാണ്. അപ്പം ഭൗതികങ്ങളും ആധ്യാത്മികവുമായിട്ടുള്ള എല്ലാ ശക്തി വിശേഷങ്ങളും വരുന്നത് ഭഗവാനിൽ നിന്ന് തന്നെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂരയോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. അപ്പം ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും
സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പം ഭഗവാൻ ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഭഗവാൻ ആധ്യാത്മികങ്ങളും ഭൗതികങ്ങളുമായ തന്റെ വിവിധ ശക്തികളാൽ ലോകമെങ്ങും വ്യാപിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് ഭഗവാൻ വിവരിക്കുകയാണ്. അപ്പം ഭഗവാന് ആധ്യാത്മികമായിട്ടുള്ള ശക്തിയുണ്ട്, ഭൗതികപരമായിട്ടുള്ള ശക്തിയുണ്ട്. ആ ഭൗതിക ശക്തിയിലൂടെ ആ രണ്ട് ശക്തികളിലാലും ഈ രണ്ട് ശക്തിയും കൂടെ ചേർത്ത് ഭഗവാൻ എങ്ങനെയാണ് ഈ ലോകം എങ്ങും വ്യാപിച്ചിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരികയാണ്. അപ്പം ഭഗവാൻ തന്റെ വ്യത്യസ്തമായ ശക്തികളിലൂടെയാണ് ഭഗവാൻ ഇവിടെ പ്രത്യക്ഷമാകുന്നത്. ഇപ്രകാരം ഭഗവാനെ അവ്യക്തിഗതമായിട്ട് അറിയുന്നത്. അപ്പം ഭഗവാനായിട്ടല്ല, ഭഗവാൻ പല രൂപത്തിലും ഭാവത്തിലുമാണ് ഈ പ്രപഞ്ചത്തിൽ ഓരോന്നിലും കൂടെ നമുക്ക് ഭഗവാനെ കണ്ട് മനസ്സിലാക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത് പറയുന്നത്. അപ്പം ഒരു സൂര്യദേവൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്. അപ്പൊ സൂര്യദേവൻ തന്റെ വ്യാപക ശക്തി, സൂര്യദേവൻ തന്റെ ഈ ലോകം മുഴുവൻ, സൂര്യൻ ഒന്നേ ഉള്ളൂ, പക്ഷെ ലോകമായ ലോകങ്ങൾ മുഴുവൻ പ്രകാശിപ്പിക്കുന്നത് ആരാണ്? ആ ഒരൊറ്റ സൂര്യദേവനാണ്, അല്ലെ? അപ്പം ആ സർവ്വവ്യാപിയായിട്ടുള്ള പ്രകാശത്തിലൂടെ പ്രത്യക്ഷനാകുന്നത് പോലെ ഭഗവാനും തന്റെ ശാശ്വതമായിട്ടുള്ള തന്റെ ധാമത്തിൽ ഇരുന്നു കൊണ്ട് തന്റെ സൃഷ്ടി, ഈ ഒരു പ്രപഞ്ചം മാത്രമല്ല, അനേകം കോടി ബ്രഹ്മാണ്ടങ്ങൾ, കോടിക്കണക്കിന് ലോകങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ട്, ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ എല്ലാ ലോകങ്ങളിലൂടെയും ഭഗവാൻ തന്റെ ശക്തിയിലൂടെ നമുക്ക് ദൃശ്യനാകുന്നു. അതെങ്ങനെയാ? വെള്ളത്തിന്റെ ക്രിയാത്മക തത്വം രസമാണ്. നമുക്ക് കടൽ വെള്ളം നമുക്കറിയാം, കടൽ വെള്ളം ഉപ്പ് കലർന്നതാണ്. ആ വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ അതിനകത്തെ ആ രുചി എന്ന് പറയുന്നത്, അതിന്റെ ആ ഒരു രസം എന്ന് പറയുന്നത് നമുക്കത് സാധ്യമല്ല. എന്നാൽ നമുക്ക് കുടിക്കാൻ സാധിക്കുന്ന ജലത്തിലെ ആ രസം എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പം ആ രസം നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് കടലിലെ വെള്ളം നമുക്ക് കുടിക്കാൻ സാധിക്കാത്തത്. അപ്പം വെള്ളത്തിനോടുള്ള പ്രിയം എന്ന് പറഞ്ഞാൽ അതിന്റെ രസം, സ്വാദ്, അത് ശുദ്ധമാണോ എന്നതിനെ, വിശുദ്ധമോ എന്നതിനെ ആശ്രയിച്ചിരിക്കുക. അപ്പൊ അത് ഭഗവാനാണെന്നാ പറയുന്നത്. അപ്പം നമുക്ക് കുടിക്കാൻ സാധിക്കുന്ന ആ ജലത്തിന്റെ രസം എന്ന് പറയുന്നത് ഭഗവാനാണ്. അങ്ങനെ നമ്മൾ ഈ ലോകത്ത് കാണുന്ന ഓരോന്നിലും നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാനെ കണ്ടെത്താനും നമുക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ എങ്ങനെയാണ് ഈ ലോകത്തില്, ഭഗവാന്റെ സൃഷ്ടിയായിട്ടുള്ള ഈ ലോകത്തിൽ എങ്ങനെയാണ് ഭഗവാൻ വ്യാപിച്ചിരിക്കുന്നത് എന്ന് പറയാം. അപ്പൊ ജലത്തിലെ രസം, ജലത്തിന്റെ രുചി എന്ന് പറയുന്നത് ഭഗവാനാണ്. പിന്നെ അങ്ങനെ നമുക്ക് വെള്ളത്തിൽ ഈശ്വര സാന്നിധ്യം ഉണ്ടെന്ന്. അപ്പൊ ആ ജലം കുടിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരണം, ഇതിന്റെ നമ്മൾ ആ പച്ചവെള്ളത്തിന് ഒരു രുചിയുണ്ട്, ആ ടേസ്റ്റ് എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പൊ അത് കുടിക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഇത് ഭഗവാനാണ്, അത് ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ വേദമന്ത്രങ്ങൾ, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം. അപ്പൊ ഈ ലോകത്ത് സൂര്യപ്രകാശം കൊണ്ടാണ് ഈ ലോകം നിലനിൽക്കുന്നത് തന്നെ. അപ്പം അതുപോലെ തന്നെയാണ് ചന്ദ്രന്റെ പ്രകാശം കൊണ്ടാണ് സസ്യങ്ങളും പച്ചക്കറികളും വൃക്ഷലതാദികളും ഒക്കെ അതിൻ്റെതായിട്ടുള്ള ആ ഒരു ഗുണം പ്രകടിപ്പിക്കുന്നത്. അപ്പം ഫ്രൂട്ട്സിന്റെ ആ ഒരു രുചി വർദ്ധിക്കണമെങ്കിൽ ചന്ദ്രന്റെ പ്രകാശം വേണമെന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ആ രുചി വൈവിധ്യങ്ങൾക്ക് ചന്ദ്രന്റെ പ്രകാശം അനിവാര്യമാണ്. അപ്പൊ സൂര്യനും ചന്ദ്രന്റെ പ്രകാശവും ഭഗവാനാണ്. വേദമന്ത്രങ്ങളിലെ പ്രണവം അഥവാ ഓംകാരവും ഭഗവാനാണ്. ആകാശത്തിലെ ശബ്ദവും ഭഗവാനാണ്. പുരുഷന്റെ പൗരുഷവും ഭഗവാനാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ്. ഇതിലൂടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവാന്റെ സാന്നിധ്യമാണ് മനസ്സിലാക്കേണ്ടത്. ബീജം മാം സർവഭൂതാനാം വിദ്ധി പാർത്ത സനാതനം ബുദ്ധിമതാസ്മി തേജസ്വിനാമഹം. ഹേ കുന്തിപുത്ര, സർവ്വജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. അപ്പം ഭഗവാനോട് എല്ലാ ജീവജാലങ്ങളുടെ ആദി ബീജം ഞാനാണെന്ന് അറിയണമെന്ന് വളരെ വ്യക്തമായിട്ടാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതിന്റെ ഉത്തരവാദിത്വം ഭഗവാൻ മറ്റാർക്കും കൊടുത്തിട്ടില്ല. അത് ആർക്കും ഏറ്റെടുക്കാനും സാധ്യമല്ല. എല്ലാറ്റിന്റെ ഉറവിടം ഞാനാണെന്ന് ഭഗവാൻ വളരെ വ്യക്തമായിട്ട് ഈ ശ്ലോകങ്ങളിലൂടെ പറയുകയാണ്. എല്ലാ ജീവജാലങ്ങളുടെ ആദി ബീജം ഞാനാണ്. അപ്പൊ എല്ലാറ്റിന്റെ പിതാവാണ് ഭഗവാന്. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും, ബുദ്ധിമാന്മാരിൽ കാണുന്ന നല്ല ബുദ്ധിശക്തി ഉള്ളവരുടെ ബുദ്ധിയെ കാണുമ്പോൾ നമ്മൾ ഭഗവാനെ സ്മരിക്കണം. അപ്പൊ തേജസ്വികളുടെ തേജസ്സും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. യേ ചൈവ സാത്വികാ ഭാവ രാജസാസ്താമസാശ്ചയേ മത്തയേ വേദിതാൻ വിദ്ധി നത്വഹം തേഷു തേ മയീ. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. മറിച്ച് ഗുണങ്ങൾക്ക് അധീനനല്ല. മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു.
അപ്പം ഈ പ്രപഞ്ചത്തിലെ ഭൗതിക പ്രവർത്തനങ്ങളെല്ലാം ത്രിഗുണം നമ്മൾ മുന്നേ ഉള്ള അധ്യായങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, ത്രിഗുണങ്ങൾക്ക് അനുസരിച്ചാണ് ഈ പ്രപഞ്ചം, ഈ പ്രകൃതി, ജീവജാലങ്ങളെല്ലാം സഞ്ചരിക്കുന്നത്. അപ്പൊ ഈ ത്രിഗുണങ്ങൾ എല്ലാം ഉണ്ടായത് ആരിൽ നിന്നാണ്? ഉളവായതെല്ലാം ഭഗവാനിൽ നിന്നാണ്. പക്ഷെ നമുക്ക് മാത്രമേ അത് ബാധകമാവുന്നുള്ളൂ, നമ്മൾ മാത്രമേ അതിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നുള്ളൂ. അതെല്ലാം സൃഷ്ടിച്ചത് ഭഗവാനാണെങ്കിലും ഭഗവാൻ അതിനെല്ലാം അതീതനാണ്. ഈ ത്രിഗുണങ്ങൾക്കൊക്കെ അതീതനാണ് ഭഗവാൻ. അപ്പം ഭഗവാൻ അവയ്ക്ക് അധീനനല്ല. ഇപ്പം ഒരു രാജ്യത്തിന്റെ നിയമപ്രകാരം ഒരാൾ ശിക്ഷിക്കപ്പെട്ടേക്കാം, എന്നാൽ ആ നിയമങ്ങളെല്ലാം ഉണ്ടാക്കിയ രാജാവിന് ആ നിയമം ബാധകമല്ല. രാജാവാണ് രാജ്യത്തെ നിയമങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പം ആ നിയമം ആരെങ്കിലും അനുസരിക്കാതെ വന്നാൽ അതിന് ശിക്ഷിക്കപ്പെടുന്ന ആ പ്രജകൾക്കാണ് ആ നിയമം ബാധകം. ആ നിയമം ഉണ്ടാക്കിയ രാജാവിന് ആ നിയമം ബാധകമല്ല എന്ന് പറയുന്നതാണ് അതിനൊരു ഉദാഹരണം. അപ്പം ഈ നിയമങ്ങളെല്ലാം ഈ പ്രപഞ്ചം സൃഷ്ടിച്ചതും ആ പ്രപഞ്ചങ്ങൾക്കെല്ലാം ഓരോ നിയമങ്ങൾ ഉണ്ടാക്കിയതും അത് എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ അത് ജീവജാലങ്ങളിലൂടെ ആ ഒരു നിയമം എങ്ങനെയാണ് അത് വരേണ്ടതെന്നുള്ളതൊക്കെ ഭഗവാനാണ് ആ നിയമങ്ങളെല്ലാം സൃഷ്ടിച്ചത്. പക്ഷെ ഭഗവാൻ ആ നിയമങ്ങളൊന്നും ബാധകമല്ല. അപ്പം എല്ലാ അവസ്ഥകളും, രാജസവും താമസവും സാത്വികവുമായിട്ടുള്ള എല്ലാ അവസ്ഥകളും ഭഗവാന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അതെല്ലാം ഭഗവാൻ തന്നെയാണെങ്കിലും ഭഗവാൻ അവയ്ക്ക് അധീനനല്ല. മറിച്ച് ഭഗവാൻ ഭൗതിക ഗുണങ്ങൾക്കും ഭഗവാൻ അതീതനാണ്. അവയെല്ലാം ഭഗവാനിൽ നിലകൊള്ളുന്ന ശക്തികളാണ്. ദൈവീ ശേഷ ഗുണമയീ മമമായ ദുരത്യയാം മാമേവയേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല, എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പം ഈ 3 ഗുണങ്ങളാൽ ബന്ധിക്കപ്പെടുന്ന എങ്ങനെയാണെന്ന് ഇനി വരുന്ന അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഈ 3 ഗുണങ്ങളാൽ ബന്ധിക്കപ്പെട്ടിട്ടാണ് എല്ലാ ജീവജാലങ്ങളും ഉള്ളത്. അപ്പം ഇതിനെ മറികടന്ന് ആത്മസാക്ഷാത്കാരത്തിലേക്ക് വരാൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ട് ഏറിയ കാര്യമാണ്. അപ്പം ഭഗവാന്റെ ഈ ശക്തിയെ, ഏതാണ് ഈ സത്വരജ തമോ ഗുണങ്ങളെ അതിജീവിക്കുക എന്ന് പറയുന്നത് വളരെ ദുർഘടമായിട്ടുള്ളൊരു കാര്യമാണ്, എളുപ്പമല്ല. അത് നമുക്ക് മനസ്സിലാകും മുന്നോട്ട് പോകുന്തോറും. അപ്പൊ 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ ഭഗവാന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല, എന്നാൽ ഭഗവാനായിട്ട് സ്വയം സമർപ്പിക്കുന്നവർക്ക് ഈ 3 ഗുണങ്ങളെ അതിജീവിക്കുവാനായിട്ട് വളരെ എളുപ്പം സാധിക്കും, നിഷ്പ്രയാസം സാധിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമ മായയാപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. നീ ഭഗവാൻ പറയുകയാണ് ഈ അധ്യായത്തില്, ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായവർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പം ഭഗവാൻ ഇവിടെ ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരെ കുറിച്ചും ഭഗവാനെ ശരണം പ്രാപിക്കുന്ന 4 കൂട്ടരെ കുറിച്ചും അങ്ങനെ ഉള്ള ആൾക്കാരെ കുറിച്ച് പറയുകയാണ്. ശരണം പ്രാപിക്കുന്നവരെ, ശരണം പ്രാപിക്കാത്തവരെ കുറിച്ചും പറയുകയാണ്. അപ്പം നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമ മായയാ അപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. ദുഷ്കൃതരായിട്ടുള്ള മൂഢന്മാരും നരാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായ അസുരന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പം അപ്പൊ ആരൊക്കെയാണ് ഭഗവാനെ ശരണം പ്രാപിക്കാത്തവര്? മൂഢന്മാര്, ദുഷ്കൃതരായിട്ടുള്ള മൂഢന്മാര്, മനുഷ്യാധമന്മാര്. മനുഷ്യാധമന്മാർ എന്ന് പറഞ്ഞാൽ മനുഷ്യരിൽ ഏറ്റവും അധമ പ്രവൃത്തി ചെയ്യുന്നവർ, ഏറ്റവും മോശമായിട്ടുള്ള പ്രവൃത്തി ചെയ്യുന്നവർ മനുഷ്യാധമന്മാര്. അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട്, അതായത് ഭൗതിക ചിന്തകളിലും ഭൗതിക ആഗ്രഹങ്ങളിലും ഭൗതികമായിട്ടുള്ള ആ ഒരു അറിവ് മാത്രമുള്ളവരാൽ അതിൽ മാത്രം യഥാർത്ഥ ജ്ഞാനത്താൽ മറയ്ക്കപ്പെട്ടു, മായാൽ അപഹരിക്കപ്പെട്ടു. യഥാർത്ഥ ജ്ഞാനത്താൽ ആ ഭൗതിക ആ ജ്ഞാനം മാത്രമേ അവർക്കുള്ളൂ. യഥാർത്ഥ ജ്ഞാനം ഉള്ളിലുണ്ടെങ്കിലും അതിനെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്, അതായത് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായവർ ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സ്വയം ആത്മസമർപ്പണം ചെയ്യുന്നവർക്ക് മാത്രമേ ഭഗവാന്റെ ത്രിഗുണങ്ങളെ അതിജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം വെറും ഭൗതിക വിഷയങ്ങളിൽ മാത്രം മുഴുകി കഴിയുന്ന നിരീശ്വരരായിട്ടുള്ളവർക്കൊന്നും ഭഗവാനെ ഒരിക്കലും ശരണം പ്രാപിക്കാനുള്ള ഒരു ബുദ്ധി അവർക്ക് ഉണ്ടാവുന്നില്ല. അപ്പം എങ്ങനെയുള്ളവരാണെന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ്. മൂഢന്മാർ, ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണിവർ.
പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം ഇവർക്ക്. ഭഗവാന് വേണ്ടി അത് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. ഇതിനുള്ള മികച്ച ഉദാഹരണം കഴുതയാണ്. അപ്പം ഒരു കൂട്ടം ആൾക്കാരെ, മൂഢന്മാരായിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരെ കുറിച്ച് ഇനി പറയുകയാണ്. അപ്പൊ എന്താണ്, എല്ലാം സ്വയം, അവര് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമൊക്കെ സ്വയം അനുഭവിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവരാണ് ഈ മൂഢന്മാര്. അപ്പൊ അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയില്ല. അവര് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമൊക്കെ സമർപ്പിക്കേണ്ടത് ഈശ്വരനാണെന്ന് അവർക്കറിയില്ല. ഇനി അറിഞ്ഞാൽ തന്നെ അവരത് അംഗീകരിക്കാനോ മനസ്സിലാക്കാനോ അങ്ങനെ കർമ്മം ചെയ്യാനോ അവർ തയ്യാറല്ല. അവർക്ക് അവരുടെ ഏതായിട്ടുള്ള സുഖ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, അവരുടെ തൃപ്തിക്ക് വേണ്ടിയിട്ട് കർമ്മം ചെയ്യണം. അതിന്റെ ഫലം അനുഭവിക്കാനും താല്പര്യമുള്ളവരാണ് ഈ മൂഢന്മാരെന്ന് പറയുന്നത്. അടുത്തത് നരാധമന്മാരെന്ന് പറയുന്നത്. നരൻ എന്നാൽ മനുഷ്യൻ, അധമൻ ഏറെ താണവനും. ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും മുക്തി നേടാം. പക്ഷെ നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു. അപ്പോൾ നരാധമന്മാർ മനുഷ്യരിൽ ഏറ്റവും താണവർ, താഴ്ന്ന പ്രവൃത്തി ചെയ്യുന്നവർ എന്നുള്ള അർത്ഥമാണ് അവിടെ. ഭഗവത്ഗീത ശ്രവണം, പക്ഷെ എത്ര മോശമായിട്ടുള്ള പ്രവൃത്തി ചെയ്യുന്നവർക്ക് പോലും ഭഗവത്ഗീത ശ്രവിക്കുന്നത് കൊണ്ട് അവർക്ക് അവരുടെ ആ ഒരു സ്വഭാവ രീതിയിൽ നിന്ന് അവർക്ക് ഉയർന്ന സ്വഭാവത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. പക്ഷെ നിർഭാഗ്യവശാല് ഇതൊന്നും ഭഗവത്ഗീത പോലുള്ള അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ചോ ഭഗവാനെ കുറിച്ച് കേൾക്കാനോ മനസ്സിലാക്കാനോ ഒന്നും അവർക്ക് യാതൊരു വിധത്തിലുള്ള താല്പര്യവും ഇല്ല. അവര് വിസമ്മതിക്കുന്നത്, നമുക്ക് അതിനൊന്നും താല്പര്യമില്ല. അവരുടെ താല്പര്യവും ഇഷ്ടങ്ങളും ഒക്കെ മറ്റ് ഭൗതിക വിഷയങ്ങളാണ്. ഈ ദുഷ്കൃതികള് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരാണ്. മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. മായാശക്തി അവരെ വഴിതെറ്റിക്കുകയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ ദുഷ്കൃതികൾ എന്ന് പറയുന്നവർക്ക് ഉദാഹരണമാണ്. അതായത് ഈ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടി മായികമായിട്ടുള്ള ഭൗതിക ശക്തിയാൽ അവരെ ആർജിക്കപ്പെട്ട ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. പ്രായേണ ഇവർക്ക് ഉദാഹരണമാണ്, ഈ ദുഷ്കൃതികൾക്ക് ഉദാഹരണമാണ് തത്വചിന്തകർ, കവികൾ. നമ്മൾ ഈ ഭൗതിക തലത്തിൽ കാണുന്ന തത്വചിന്തകര്, കവികള്, സാഹിത്യകാരന്മാർ, ശാസ്ത്രജ്ഞന്മാർ എന്നിങ്ങനെയുള്ളവരൊക്കെ അവർക്ക് ഭൗതിക തലത്തിൽ നല്ല ബുദ്ധിയുള്ളവരാണ് അവര്. ഇപ്പൊ കവികൾ ഒരിക്കലും ഈ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റു വ്യക്തികളെ കുറിച്ചോ വസ്തുക്കളെ കുറിച്ചോ ഒക്കെ അതിനെ കുറിച്ചൊക്കെ പൂഴ്ത്തിക്കൊണ്ടൊക്കെയാണ് അവര് ഈ പ്രകൃതിയുടെ സൗന്ദര്യത്തെ വാഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ അവർക്ക് അതിനൊക്കെ ഉള്ളൊരു കഴിവുണ്ട്. അവരുടെ ജ്ഞാനം അവര് ഭൗതികപരമായിട്ടുള്ള വിഷയങ്ങൾക്കാണ് അവർ ഉപയോഗിക്കുന്നത്. അവര് ഭഗവാനെ അവർക്ക് അറിയുന്നില്ല. അത് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനം എന്ന് പറയുന്നത്. അവർക്ക് ബുദ്ധിയുണ്ട്, എല്ലാം ഭൗതിക തലത്തിലുള്ള ബുദ്ധിയാണുള്ളത്. അപ്പം അവരുടെ ബുദ്ധി എന്ന് പറയുന്നത് ഭഗവാനിൽ അർപ്പിച്ചിട്ടുള്ള ബുദ്ധിയല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രത്തെ കുറിച്ചോ ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളിലൊന്നും വിശ്വാസവും ഇല്ല. അവര് ഒരു ഭൗതിക തലത്തിൽ തന്നെയാണ് അവരുടെ ബുദ്ധി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് ആസുര സ്വഭാവികൾ. ആസുരം ഭാവമാശ്രിതർ ആണ്. അതായത് നാലാമത്തെ ദുഷ്കൃതികൾ. ഇവർ തികച്ചും നാസ്തികരാണ്, ഈശ്വര വിശ്വാസമില്ലാത്തവരാണ് നാലാമത്തെ കൂട്ടര്. ഈശ്വര വിശ്വാസമില്ലാത്തവർ ഇവര് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? നാലാമത്തെ ദുഷ്കൃതികൾ എന്ന് പറയുന്നവര് ഇവര് ഭഗവാനെ വിശ്വസിക്കുന്നേ ഇല്ല. ഇവര് അങ്ങനെ ഒരു വ്യക്തിയേ ഇല്ല. ഭഗവാൻ അങ്ങനെ അവതരിക്കുന്നതൊന്നുമല്ല. ഭഗവാൻ സാധാരണ നമ്മളെ പോലെയുള്ള ഒരാളായിട്ടാണ് അവർ ഭഗവാനെ കാണുന്നത്. ഇനി അഥവാ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു മനുഷ്യനെ പോലെയാണ് കാണുന്നത്. പിന്നെ ഭഗവാനെ കുറിച്ച് വളരെ പുച്ഛിക്കുകയും ഭഗവാൻ പറയുന്നത് വളരെ ഈർഷ്യയോട് കൂടിയിട്ട് ഒക്കെ ഭഗവാനെ കാണുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഈ ആസുര സ്വഭാവികൾ എന്ന് പറയുന്നത്. അപ്പം അവര് നിരീശ്വരവാദികളാണ്. അപ്പൊ ഭഗവാനെ നിന്ദിക്കുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ളവരുടെ ഒരു സ്വാഭാവിക ആസുര സ്വഭാവികളുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഈ 4 കൂട്ടര്, ഈ തരത്തിൽ ഈ മൂഢന്മാരായിട്ടുള്ളവര്, നരാധമന്മാരായിട്ടുള്ളവര്, ദുഷ്കൃതികളായിട്ടുള്ളവര്, ആസുര സ്വഭാവികളായിട്ടുള്ള ഈ 4 തരത്തിലുള്ള സ്വഭാവ രീതികളിൽപ്പെട്ട ഈ 4 തരത്തിലുള്ള സ്വഭാവ ഗുണങ്ങളിൽപ്പെട്ട ആൾക്കാർക്ക് ഒരിക്കലും ഭഗവാനെ അറിയുവാനോ മനസ്സിലാക്കാനോ അവർക്ക് താല്പര്യമില്ല, ശ്രമിക്കില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. അവർക്കൊരിക്കലും ആ ഈശ്വരാവബോധം അറിയാനുള്ള ആ ഒരു ഇത് ഇല്ല. അവർക്ക് ഭഗവാനിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നില്ല. ഇനി അടുത്തത് ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃതിനോ അർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീച്ച ഭരതർഷഭം. ഹേ ഭരതകുലശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു.
പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി എന്നിങ്ങനെ 4 തരത്തിലുള്ള ആൾക്കാർക്ക് ഭഗവാനെ ശരണാഗതി പ്രാപിക്കാനുള്ള ഒരു ഭാഗ്യം ലഭിക്കുന്നുണ്ട്. ആദ്യത്തെ 4 ആൾക്കാർക്ക് 4 തരത്തിൽപ്പെട്ട മനുഷ്യർക്ക് ഒരിക്കലും ഭഗവാനെ ശരണാഗതി പ്രാപിക്കാനേ സാധ്യമല്ല. കാരണം അവരുടെ ബുദ്ധിയൊക്കെ അങ്ങേയറ്റം താഴ്ന്ന നിലവാരത്തിലുള്ളതാണ്. അതുകൊണ്ട് ഒരിക്കലും അവർക്ക് ഭഗവാനെ അംഗീകരിക്കാനും പറ്റില്ല, ഭഗവാനെ മനസ്സിലാക്കാനും പറ്റില്ല, അതിനുള്ള താല്പര്യം ഇല്ലാത്തവർ. ഇനി ഭഗവാനെ ശരണാഗതി പ്രാപിക്കാൻ ഉള്ള എന്താ പറയാ സുകൃതികളായിട്ടുള്ള 4 കൂട്ടരെ ഭജിക്കുന്ന ആൾക്കാരെ കുറിച്ച് പറയുകയാണ്. അവരാരൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് ഉദാഹരണത്തിൽ നോക്കാം. അപ്പം ഈ ദുഷ്കൃതികളെ പോലെ അല്ലാത്തവരും ശാസ്ത്രാനുസാരമായ വിധികൾ പാലിക്കുന്നവരുമായിട്ടുള്ള മനുഷ്യരുണ്ട്. ഇവരെയാണ് സുഹൃതികൾ എന്ന് വിളിക്കുന്നത്. ധാർമ്മികവും സാമൂഹികവുമായിട്ടുള്ള നിയമങ്ങൾ അനുസരിക്കുന്ന ഇക്കൂട്ടർ പ്രായേണ ഭഗവത് ഭക്തരാണെങ്കിലും അപ്പൊ ഇവരൊക്കെ ഇങ്ങനെയുള്ള ഈ 4 ആൾക്കാർ ശരിക്കും യഥാർത്ഥത്തിൽ എന്താണ് ശുദ്ധഭക്തരല്ല. ശുദ്ധഭക്തരെന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് മറ്റൊരു ഭൗതികപരമായിട്ടുള്ള യാതൊരു വിഷയങ്ങളിലും ആസക്തി ഇല്ലാതെ അവരുടെ ആസക്തി എന്ന് പറയുന്നത് ഭഗവാൻ മാത്രമാണ്. അങ്ങനെയുള്ളവരാണ് ശുദ്ധഭക്തർ എന്ന് പറയുന്നത്. ഭഗവാന് വേണ്ടി ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന ആൾക്കാരെയാണ്, ആ ഒരു പരമഭക്തരെയാണ് ശുദ്ധഭക്തർ എന്ന് പറയുന്നത്. പക്ഷെ ഈ 4 തരം സുഹൃതികൾ ഒരിക്കലും ശുദ്ധഭക്തിയുടെ തലത്തിൽ എത്തിയവരല്ല എങ്കിൽ പോലും അവർക്ക് ഭഗവാനോട് ആഗ്രഹമുണ്ട്, ഇഷ്ടമുണ്ട്, ഭഗവാനെ കുറച്ചെങ്കിലും മനസ്സിലാക്കിയ ഒരു വ്യക്തികളാണ്. അപ്പം അവര് ശുദ്ധഭക്തന്മാരല്ല എങ്കിൽ പോലും പക്ഷെ ക്രമേണ അവർക്ക് ആ ശുദ്ധഭക്തിയിലേക്ക് ഭക്തന്മാരുടെ ഒരു സംഘം മൂലവും ആ കൂടുതൽ ജ്ഞാനം ആർജിക്കുന്നതിലൂടെ അവർക്ക് ആ ശുദ്ധഭക്തിയിലേക്ക് എത്തിച്ചേരാൻ തക്ക പ്രാപ്തിയും യോഗ്യതയും ഉള്ളവരാണ് ഈ പറയുന്ന 4 സുഹൃതികൾ. അവരാരൊക്കെയാണെന്നുള്ളതാണ് ഭഗവാൻ ഇപ്പൊ പറഞ്ഞത്. എന്താണ് ആർത്തന്മാരെന്ന് പറഞ്ഞാൽ ദുഃഖിക്കുന്നവര്. ജീവിതത്തിന്റെ ഈ ഭൗതിക ലോകത്ത് എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ. അപ്പം പലതരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച് ആ ഒരു ഭൗതികതയോട് കുറച്ചൊരു താല്പര്യം, ഇനി ലോകത്തിലുള്ള എല്ലാത്തിനോടും ഒരു മനസ്സിനൊരു മടുപ്പ് വരുമ്പോൾ ഭഗവാനെ ആശ്രയിക്കുന്നവര്. പിന്നെ ധനകാംക്ഷി, ജീവിതത്തില് നമുക്ക് സാമ്പത്തികമായിട്ട് വളരെ ഒരു ധനത്തിനോടുള്ള ഒരു സമ്പത്ത് ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാനെ ആശ്രയിക്കുന്നു, ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. പിന്നെ ജിജ്ഞാസു, ആധ്യാത്മികമായിട്ടുള്ള ആ ഒരു ആധ്യാത്മികതയിൽ കുറച്ച് കൂടെ ഉയരാൻ ആ ഒരു സാധന അനുഷ്ഠിക്കുന്നവർ, അതിനെക്കുറിച്ചൊക്കെ അറിയാനുള്ള ആധ്യാത്മികമായിട്ടുള്ള വിഷയങ്ങളെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ജിജ്ഞാസ ഉളവാകുന്നവര് ഭഗവാനെ ആശ്രയിക്കുന്നു. പിന്നെ പരമസത്യത്തെക്കുറിച്ച് കുറച്ചും കൂടി ഉയർന്ന തരത്തിലുള്ള ഒരു ജ്ഞാനി എന്ന് പറയുന്നത്, ആ ജ്ഞാനി എന്ന് പറയുന്ന ആ പരമസത്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന ജ്ഞാനി. ഇത്തരത്തിലുള്ള 4 ആൾക്കാരാണ് ഭഗവാനെ ശരണാഗതി പ്രാപിക്കുന്നത്. അപ്പം ഇവിടെ ഉദാഹരണ സഹിതം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആദ്യത്തെ ഇത് ഗജേന്ദ്ര മോക്ഷമാണ്. കുറച്ചെങ്കിലും ഭാഗവതത്തിൽ ആ ഗജേന്ദ്ര മോക്ഷത്തെ കുറിച്ച് അറിയാം. അപ്പം ഗജേന്ദ്രൻ പൂർവ്വജന്മത്തിൽ ഒരു രാജാവായിരുന്നു. അദ്ദേഹം ഒരു ശാപത്താല് ആനയായിട്ട് ജന്മം എടുക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ഒക്കെ ആയിട്ട് കുടുംബസമേതം ഒരു വലിയൊരു നദിയിലിറങ്ങി തടാകത്തിൽ നീന്തി തുടിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ആ ഗജേന്ദ്രന്റെ കാലിൽ ഒരു മുതല കടിക്കുകയും 1000 വർഷത്തോളം ആ മുതലയുടെ ആ കടിയും കൊണ്ട് ആ ജലത്തിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിയാതെ, ജലത്തിൽ നിൽക്കുന്തോറും അദ്ദേഹത്തിന്റെ ശക്തി കുറഞ്ഞു വരികയാണ് ആനയുടെ. അങ്ങനെ ആ ഗജശ്രേഷ്ഠന് അവസാനം പൂർവ്വജന്മത്തിൽ അദ്ദേഹം ഭഗവത് ഭക്തനായിരുന്നു. ശാപം കിട്ടി അദ്ദേഹം ഇങ്ങനൊരു ആനയുടെ ജന്മം സ്വീകരിക്കേണ്ടി വന്നതാണ്. അങ്ങനെ ആ പൂർവ്വജന്മ സ്മൃതി വരികയും അങ്ങനെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആ ആനയുടെ തന്റെ കാലിലാണ് ആ മുതല പിടിമുറുക്കിയത്. അങ്ങനെ ആ മുതല പിടിവിടുന്നേ ഇല്ല. അങ്ങനെ 1000 വർഷത്തോളം നിന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആ മുതലയുടെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് വളരെ ദുഃഖിതനായിട്ട് ആ ഭഗവാനെ അവസാനം ഈ ഒരു ആപത്തിൽ നിന്ന് തന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ നദിയിലുള്ള ഒരു താമരപ്പൂവിനെ പറിച്ചെടുത്തുകൊണ്ട് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട്, ഭഗവാനെ ശരണാഗതി പ്രാപിച്ചുകൊണ്ട് തന്നെ ഈ ആപത്തിൽ നിന്ന് രക്ഷിക്കണമെന്നുള്ള ആ ഗജേന്ദ്ര മോക്ഷത്തിന്റെ ഒരു ഭാഗമാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം ദുഃഖിതനാണ്, അതിന് ഉദാഹരണം ആ ദുഃഖിതനാണ്. ഗജേന്ദ്രൻ അതീവ ദുഃഖിതനായപ്പോഴാണ് ഭഗവാനെ ശരണാഗതി പ്രാപിച്ചത്. അപ്പൊ അവിടെ ഒരു കാര്യസാധ്യമുണ്ട്, തനിക്ക് ആ ആപത്തിൽ നിന്ന് രക്ഷപ്പെടണം. അപ്പം നമുക്ക് ഭഗവാൻ അല്ലാതെ മറ്റൊരു ആശ്രയമില്ല. അപ്പം നമുക്ക് എന്ത് കാര്യം വരുമ്പോഴും നമുക്ക് ഭഗവാനെ ആശ്രയിക്കണം. അത് നമ്മുടെ ഒരു കടമയാണത്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് എന്തിനും ഏതിനും ഭഗവാനെയാണ് ആശ്രയിക്കേണ്ടത്. അപ്പൊ ആ ഗജേന്ദ്രൻ ദുഃഖിതനാണ്. അദ്ദേഹം ആ ഒരു ആപത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് ഭഗവാനെ ശരണാഗതി പ്രാപിക്കുന്ന. അടുത്തത് പാഞ്ചാലി വസ്ത്രാക്ഷേപത്തിലും ദ്രൗപദി ആ വസ്ത്രാക്ഷേപ സമയത്ത് തന്റെ ആ മാനം രക്ഷിക്കുവാനായിട്ട് ഭഗവാനെ ശരണാഗതി പ്രാപിക്കുകയും ഭഗവാൻ ഉടൻ തന്നെ വസ്ത്രമായിട്ട് അവതരിക്കുകയും വസ്ത്രാവതാരം ചെയ്ത് പാഞ്ചാലിയെ രക്ഷിക്കുകയും ചെയ്യുന്ന
അവിടെയും ദുഃഖിതയാണ് ദ്രൗപദി. വളരെ ദുഃഖാവസ്ഥയിലാണ് ഭഗവാനെ ശരണാഗതി പ്രാപിക്കുന്നത്. പിന്നെ അടുത്തത് വന്നിട്ട് പിന്നെ ധനകാംക്ഷി എന്നുള്ളതിന് ധ്രുവന്റെ കഥയാണ്. അതായത് തന്റെ പിതാവിന് ഉത്താനപാദ മഹാരാജാവ്, കുറച്ചു പേർക്കെങ്കിലും ഭാഗവതത്തിലെ ഈ കഥ അറിയാം. ഉത്താനപാദ മഹാരാജാവിന് 2 ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ ഭാര്യയുടെ പുത്രനാണ് ധ്രുവൻ. അപ്പം 2ാമത്തെ ഭാര്യയോടായിരുന്നു അദ്ദേഹത്തിന് കൂടുതൽ സ്നേഹവും. അപ്പം 2ാമത്തെ ഭാര്യയുടെ പുത്രനെ മടിയിൽ വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ആദ്യത്തെ പുത്രനായിട്ടുള്ള ധ്രുവൻ അത് കണ്ടപ്പോൾ തന്റെ പിതാവിന്റെ മടിയിൽ ഇരിക്കാൻ ആഗ്രഹം വരികയും അപ്പൊ മടിയിൽ ഇരിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ 2ാമത്തെ പത്നി ഈ ആദ്യത്തെ ഭാര്യയിലുള്ള പുത്രനെ ആട്ടി അകറ്റുകയും ഒരുപാട് അധിക്ഷേപ വാക്കുകൾ പറഞ്ഞ് ആ കുഞ്ഞു മനസ്സിനെ വളരെയധികം നോവിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ അപമാന ഭാരം കൊണ്ടും വിഷമം കൊണ്ടും തന്റെ അച്ഛന്റെ അടുത്ത് തനിക്ക് അച്ഛന്റെ സ്നേഹം കിട്ടാത്ത ആ ഒരു വേദനയും വിഷമവും എല്ലാം കൊണ്ട് അച്ഛനേക്കാൾ ഉയർന്ന ആ ഒരു പദവി കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് അമ്മയുടെ അടുത്ത് കരഞ്ഞു ചെല്ലുക. അമ്മ പറയാണ്, നീ ദൈവത്തെ ഈശ്വരനെ ആശ്രയിക്കണം എന്ന് പറയുമ്പോൾ ഈശ്വരനെ അന്വേഷിച്ച് പോകുകയും അങ്ങനെ നാരദ മഹർഷി വഴിയിൽ വെച്ച് കണ്ടുകൊണ്ട് നാരദ മഹർഷി ഉപദേശപ്രകാരം ആ ഭഗവാനെ ധ്യാനിക്കുകയും തപത്തിലേർപ്പെട്ട് ഭഗവാനെ ആ ചെറിയ പ്രായത്തിൽ തന്നെ ഭഗവാനെ ദർശനം ലഭിക്കുകയും ചെയ്ത ഒരു മഹത് വ്യക്തിത്വമാണ് ധ്രുവൻ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ആ ഒരു ഉയർന്ന പദം നേടുക എന്നുള്ളത്. തന്റെ അച്ഛനെ പോലെയുള്ള ആ ഉയർന്ന പദത്തിൽ എത്തുക. തന്നെ അത്രയും ആട്ടി അധിക്ഷേപിച്ചതാണ്. അപ്പം ആ ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ധ്രുവൻ ആ ഒരു ഈശ്വരാന്വേഷണത്തിന് മുതിർന്നതും. അതാണ് അർത്ഥാർത്ഥി എന്ന് പറയുന്നത്, ധനകാംക്ഷി എന്ന് പറയുന്നത്. അടുത്തത് അങ്ങനെ ഓരോ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അടുത്തത് സുഗ്രീവൻ തന്റെ ശ്രീരാമചന്ദ്ര അവതാര സമയത്ത് സുഗ്രീവനും തന്റെ നഷ്ടപ്പെട്ട രാജ്യം തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഭഗവാനുമായിട്ട് സഖ്യം ചെയ്തത്. അപ്പം അത് പറയുന്നു. പിന്നെ അടുത്തത് ജിജ്ഞാസു എന്ന് പറയുന്നത് പരീക്ഷിത്ത് മഹാരാജാവ് വളരെയധികം അദ്ദേഹത്തിന് 7 ദിവസമേ ഇനി ആയുസുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശ്രീ ശുഖബ്രഹ്മർഷിയിൽ നിന്ന് ശ്രീമദ് ഭാഗവതത്തെ ശ്രവിക്കുവാനുള്ള ആ ഒരു ജിജ്ഞാസ, ആ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയുവാനുള്ള ആ ഒരു ജിജ്ഞാസ വളരെയധികം ഉണ്ടായിരുന്നു. അതിന് ഉദാഹരണമാണ് പരീക്ഷിത്ത് മഹാരാജാവ്. പിന്നെ പരമ സത്യത്തെ പിന്നെ പിന്നെയുള്ള ഉദാഹരണം പിന്നെ നൈമിശാരണ്യത്തിലെ മഹർഷിമാരും ഒരു ഇതിന് ഉദാഹരണമാണ്. പിന്നെ വന്നിട്ട് ശുഖബ്രഹ്മർഷി 16 വർഷം അദ്ദേഹം തന്റെ അമ്മയുടെ ഗർഭപാത്രത്തില് ജീവിച്ചു. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് പുറത്തേക്ക് വരാൻ, അതായത് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ മായ പിടികൂടും. താൻ മായയാൽ, അതായത് ത്രിഗുണങ്ങളുമായിട്ട് ബന്ധം വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ആ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്ന നിമിഷം മുതൽ നമ്മൾ മായാദേവിയുടെ പിടിയിലാണ്. നമ്മുടെ ബുദ്ധിയും ചിന്തകളും പ്രവൃത്തിയല്ല മായയിൽ പെട്ടിട്ടാണ് നമ്മുടെ ചിന്തകളൊക്കെ. പിന്നെ നമ്മുടെ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോൾ വരെ നമുക്ക് ഭഗവാനെ ഓർമ്മയുണ്ടാവും. പക്ഷെ അതിൽ നിന്ന് പുറത്തു വരുന്ന ആ നിമിഷം മുതൽ നമ്മൾ മായയ്ക്ക് അധീനപ്പെട്ടുകൊണ്ടാണ്. അപ്പൊ അത് ഭയന്നിട്ട് ശുഖബ്രഹ്മർഷി 16 വർഷവും അമ്മയുടെ ഗർഭത്തിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പം അമ്മയ്ക്ക് അതീവമായിട്ടുള്ള ബുദ്ധിമുട്ട് എന്നിട്ടും ശുഖബ്രഹ്മർഷി പുറത്തേക്ക് വരുന്നില്ല. അവസാനം ഭഗവാൻ കൃഷ്ണൻ വന്ന് പറയുകയാണ്, ഞാൻ നിനക്ക് ഉറപ്പ് തരുന്നു, നിനക്കൊരിക്കലും നിന്നെ മായ പിടികൂടില്ല, ഞാൻ നിനക്ക് ഉറപ്പ് തരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഭഗവാന്റെ ആ ഒരു വാക്കിൽ ഓരോ വിശ്വാസം കൊണ്ടാണ് ശുഖബ്രഹ്മർഷി അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തു വന്നത്. അത് ജ്ഞാനിയുടെ ഒരു ഉദാഹരണമായിട്ട് പറയുന്നത്. അപ്പൊ ഈ 4 തരത്തിലുള്ള ജ്ഞാനികൾക്ക് ഉദാഹരണമാണ് ഇവിടെ പറഞ്ഞത്. അടുത്ത ശ്ലോകം, ബഹൂനാം ജന്മനാമന്ദേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമാഹാത്മാ സുദുർലഭഃ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. സർവ്വകാരണങ്ങൾക്കും കാരണഭൂതനും സർവ്വവ്യാപിയുമാണെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പം അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായിട്ടുള്ള ഒരു വ്യക്തി സർവജ്ഞനാകുന്നു.
അപ്പം ഒരുപാട് ജന്മങ്ങൾ എടുത്തതിന് ശേഷം നമുക്ക് ഓരോ ജന്മങ്ങളിലും ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് നമ്മൾ ആ സർവജ്ഞതയിലേക്ക് എങ്ങനെയാണ് സർവജ്ഞനാകുന്നത്? സർവ്വകാരണങ്ങൾക്കും കാരണഭൂതനും സർവ്വവ്യാപിയുമാണെന്ന് ഭഗവാനെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി, എല്ലാറ്റിനും കാരണം ഭഗവാനാണെന്നും വാസുദേവനാണ്, സർവവും വാസുദേവനാണെന്നും എല്ലാം വാസുദേവൻ ആണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് മഹാത്മാവ് എന്ന് പറയുന്നത്. അപ്പം അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവ്വവ്യാപിയുമാണെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അങ്ങനെയുള്ള വ്യക്തികൾ വളരെ വിരളമാണ് എന്ന് ഭഗവാൻ പറയുന്നു. കാമൈസ്തൈസ്തൈർഹൃതജ്ഞാന പ്രപദ്യന്തേ അന്യദേവതാം തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയം. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയിൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പം ഇവിടെ ദേവാരാധനയെ കുറിച്ച് ഭഗവാൻ ഇവിടെ പറയുകയാണ്. അപ്പം നമ്മൾ ഇതിനു മുന്നേ ഉള്ള അധ്യായത്തിൽ പഠിച്ചിരുന്നു, ദേവന്മാരെല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടാകുന്നത് എന്ന്, ഭഗവാനാണ് ദേവന്മാരുടെ ഉറവിടം ഭഗവാനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പം ഈ ലോകത്തില് ഭഗവാൻ ദേവന്മാർക്ക് ഓരോരോ സ്ഥാനങ്ങൾ, ഓരോ കാര്യങ്ങൾ നിർവഹിക്കാനായിട്ട് ഓരോരുത്തർക്കും ഓരോ കൃത്യനിർവഹണം കൊടുത്തിട്ടുണ്ട്. അഗ്നിദേവന് അഗ്നി, വായുദേവന് അങ്ങനെ പലതരത്തിലുള്ള സ്ഥാനമാനങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ ഭൗതിക പ്രകൃതിയെ നിലനിർത്തുന്നത് ദേവന്മാരിലൂടെയാണ്. അപ്പം ഓരോ ദേവന്മാര് നമ്മളെ കഴിഞ്ഞും ഉയർന്ന ജീവാത്മാക്കളാണ് ദേവന്മാര്. അപ്പം ആ ദേവന്മാരെ ആരാധിക്കുന്നവര് എങ്ങനെയുള്ളവരാണെന്ന് പറയുകയാണ്. ഭൗതിക അഭിലാഷങ്ങളാൽ, പലതരത്തിലുള്ള ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ബുദ്ധിയോട് കൂടിയവരാണ് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നത്. കാരണം നമുക്ക് പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ട്. നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കുമ്പോൾ പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ട്. അപ്പം ആ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ടാണ് ദേവാരാധന ചെയ്യുന്നത്. അപ്പൊ ദേവന്മാർക്ക് ആ ഒരു അനുഗ്രഹം കൊടുക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ഭഗവാനാണ് പിന്നെ അതാണ് ഭഗവാൻ പറഞ്ഞത്, എല്ലാം എന്നിലൂടെയാണ് വരുന്നത് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ദേവന്മാരെ നേരിട്ട് ആരാധിച്ചാലും ദേവന്മാർക്ക് നമ്മളെ അനുഗ്രഹിക്കാനും നമ്മൾ ആഗ്രഹിച്ച കാര്യം നേടിത്തരാനും ദേവന്മാർക്ക് ആ അനുഗ്രഹം കൊടുക്കുന്നതും ഭഗവാനാണെന്നാണ് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പം ആ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട്, ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ബുദ്ധിയോട് കൂടിയവര് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. അപ്പം ദേവന്മാരെ ശരണം പ്രാപിക്കുമ്പോൾ അവർക്ക് കുറെ നിബന്ധനകളൊക്കെ ഉണ്ട്. അപ്പം പ്രത്യേകിച്ചിട്ടുള്ള നിയമങ്ങളും നിബന്ധനകളും ഒക്കെ അനുസരിച്ച് സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തയാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും അത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദാവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതല്ലേ. അപ്പം ദേവന്മാരെ ആരാധിക്കുന്നതിന്റെ ഗുണം എന്താണ്, ഭഗവാനെ ആരാധിക്കുന്നതിന്റെ ഗുണം എന്താണെന്നുള്ളത് ഇവിടെ വ്യക്തമായിട്ട് പറയുകയാണ്. അപ്പം മൂഢന്മാരാണ്, അതായത് ഭൗതിക ആഗ്രഹങ്ങളും മോഹങ്ങളും ഉള്ളവരാണ് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നത്. പക്ഷെ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നത് കൊണ്ടുള്ള എന്തൊക്കെയാണ്? ദേവന്മാരിൽ നിന്ന് കിട്ടുന്ന ആ അനുഗ്രഹമായിക്കോട്ടെ, ആ കാര്യസാധ്യത്തിൽ കൊണ്ടുള്ള ആ ഫലമായിക്കോട്ടെ, അത് തുച്ഛവും ക്ഷണികവുമാണ്. അതിനെല്ലാം ക്ഷണനേരമേ ഉള്ളൂ അതിന്റെ എല്ലാം ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്. ദേവന്മാരെ പൂജിക്കുന്നവരൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്, ദേവന്മാരെ പൂജിച്ചാലും നമുക്ക് ആ മോക്ഷം കിട്ടും എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എല്ലാവരും അങ്ങനെയാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. 33 ദേവന്മാരെ ആരാധിച്ചാലും മോക്ഷം കിട്ടും. പക്ഷെ അവർക്കൊന്നും മോക്ഷം തരാനുള്ള യാതൊരു റൈറ്റും ഇല്ല. അവരെ കൊണ്ട് സാധ്യമല്ല. അവര് ഭഗവാന്റെ സൃഷ്ടിയാണ്. ഭഗവാൻ തന്നെയാണ് ഈ ഭൗതിക ലോകത്തില് ഇങ്ങനെ വേണം എന്ന് പറഞ്ഞ് ദേവന്മാരെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. നമ്മുടെ ശരീരത്തും ഓരോ അധിഷ്ഠാന ദേവതകളുണ്ട്. അപ്പം ഓരോരുത്തർക്കും ഓരോ സ്ഥാനമാനങ്ങൾ നൽകി ഈ പ്രപഞ്ചത്തിനെയൊക്കെ നിയന്ത്രിക്കാൻ ഭഗവാനാണ് അവരെ ഏർപ്പാടാക്കി വെച്ചിരിക്കുന്നത്. ഒരിക്കലും അവർക്ക് ആർക്കും മോക്ഷപ്രാപ്തി നൽകാൻ സാധിക്കില്ല. പക്ഷെ മോക്ഷപ്രാപ്തിക്കുള്ള വഴിയിലേക്ക് നമ്മളെ നയിക്കാനായിട്ട് സാധിക്കും. അപ്പം ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകത്തിലെത്തുന്നു. ഭഗവാൻ പറയുന്നില്ല ദേവന്മാരെ പൂജിച്ചാലും എന്റെ അടുത്ത് എത്തും എന്നല്ല ഭഗവാൻ ഇവിടെ പറയുന്നത്. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാര് മാത്രമേ എന്നെ പൂജിക്കുന്നവർ മാത്രമേ എന്റെ ലോകത്തിലെത്തുള്ളൂ. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായി എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. അപ്പൊ എല്ലാ ലോകങ്ങളിലും വെച്ച് ഏറ്റവും ഉന്നതമായിട്ടുള്ള ധാമമാണ് ഭഗവാന്റെ എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പം ദേവന്മാരെ ആരാധിക്കുന്നതിന്റെ ഏറ്റവും ഫലം എന്താണ്? അവരിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹമൊക്കെ തുച്ഛവും ക്ഷണികവുമാണ്. അതിന് താൽക്കാലികമാണത്. അതിന് ഒരിക്കലും അതൊരു പരമലക്ഷ്യമല്ല.
അതൊക്കെ നമ്മുടെ താൽക്കാലികമായിട്ടുള്ള ഇതാണ്. പക്ഷെ ഭഗവാനിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹവും സംരക്ഷണവും ഭഗവാന്റെ കാരുണ്യവും ഒക്കെ എന്താണ്, നമുക്കത് എന്നേക്കുമായിട്ടുണ്ട്. ഈ ഒരു ജന്മത്തിൽ നമ്മൾ ഒരു ചെറിയൊരു രീതിയിൽ സ്വല്പം മാത്രമേ നമ്മളൊരു കൃഷ്ണാവബോധം പരിശീലിച്ചെങ്കിൽ പോലും നമുക്കത് ജന്മാന്തരങ്ങളിലുള്ള സുഹൃതമാണ് വരുന്നത്. പക്ഷെ ഒരു ദേവനെ ആരാധിച്ചത് കൊണ്ട് നമുക്ക് ജന്മാന്തര സുഹൃതമൊന്നും നമുക്ക് ലഭിക്കില്ല. അത് ഈ ജന്മത്തിൽ നമ്മൾ ഒരു കാര്യസാധ്യത്തിന് വേണ്ട, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ധനം വേണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മുടെ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വീട് വേണം, അല്ലെങ്കിൽ കുറച്ച് ധനം വേണം, അല്ലെങ്കിൽ നമുക്ക് വിദ്യ കൂടുതൽ വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ് നമ്മൾ ദേവന്മാരെ ദേവിയും ഒക്കെ ആരാധിക്കുന്നത്. അപ്പൊ അതൊക്കെ താൽക്കാലികമാണ്. ഇതൊന്നും നമ്മൾ കൊണ്ടുപോകുന്നില്ല. ഇതൊക്കെ നമ്മൾ ഈ ശരീരം നശിക്കുന്നതോടുകൂടി ഇതെല്ലാം നശിക്കും. ഈ താൽക്കാലികമായിട്ടുള്ള എല്ലാം നമ്മൾ നേടിയെടുത്ത് എല്ലാം നശിക്കുകയാണ്. അപ്പം പക്ഷെ നമ്മൾ ഭഗവാനെ എന്താണ് ഭക്തിപൂർവ്വം സേവിക്കുന്നത് കൊണ്ട് നമുക്ക് എല്ലാം ശാശ്വതമായിട്ടുള്ള അനുഗ്രഹങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. കൃഷ്ണാവബോധത്തോടുകൂടി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്ന ഒരു ശുദ്ധഭക്തൻ സച്ചിദാനന്ദാവസ്ഥയിൽ ശാശ്വതമായിട്ട് വാഴുന്നു. നമുക്ക് എപ്പോഴും ഭഗവാന്റെ ധാമത്തില് വാഴാനും ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് തിരികെ പോകാനും നമുക്ക് ആ സുഹൃതം ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും ഭഗവാനിൽ ഭക്തിപൂർവ്വം ഭജിക്കുന്ന ഒരു ഭക്തന് കിട്ടുന്ന നേട്ടവും എത്ര വ്യത്യസ്തമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഭഗവാന് അനുഗ്രഹങ്ങൾക്ക് പരിമിതിയില്ല. ദേവന്മാരുടെ അനുഗ്രഹങ്ങൾക്ക് പരിമിതിയുണ്ട്. ഭഗവാൻ തരുന്ന വരദാനങ്ങൾക്ക് എണ്ണമില്ല. ഭഗവാന്റെ കാരുണ്യം അതിരറ്റതാണ്. ഭഗവാന്റെ കാരുണ്യം പോലും ഒരിക്കലും ദേവന്മാർക്ക് കാരുണ്യമില്ല. അവർക്ക് കൃത്യമായിട്ട് കൊടുക്കേണ്ടത് കൊടുക്കണം, അവരെ കൃത്യമായിട്ട് ആരാധിക്കണം, അവർക്ക് കൃത്യമായിട്ടുള്ള നിയമങ്ങളുണ്ട്, നിബന്ധനകളുണ്ട്. നമുക്കറിയാം ഓരോ ദേവന്മാരെ ആരാധിക്കുന്നതിന് ചിട്ടവട്ടങ്ങളുണ്ട്. ആ ചിട്ടവട്ടങ്ങൾ കൃത്യമായിട്ട് ആചരിച്ചെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ അവരിൽ നിന്നുള്ള ഒരു കോപങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകും. നമ്മള് അപ്പൊ ജോത്സ്യന്റെ ഒക്കെ എടുത്തു പോകുമ്പോഴാണ് നമ്മുടെ കുടുംബ ദേവതയൊക്കെ ആരാധിക്കുന്നവരുണ്ട്. അപ്പൊ കൃത്യമായിട്ട് മാസാമാസം അല്ലെങ്കിൽ പൂജകളൊക്കെ കൊടുത്തെങ്കിൽ മാത്രമേ അവര് നമ്മളെ സംരക്ഷിച്ച് നിലനിർത്തുകയുള്ളൂ. പക്ഷെ ഭഗവാനും ദേവന്മാരും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാനെ കൊടുത്തില്ലെങ്കിൽ ഭഗവാൻ ഉടനെ ശപിക്കും, കോപിക്കും, അങ്ങനെ പറയുന്ന ഒരു തലമല്ല ഭഗവാന്റേത്. നമ്മൾ അതാണ് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്. അതാണ് ദേവാരാധനയും ഭഗവാന്റെ ആരാധനയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. ഇപ്പൊ ദേവന്മാരെ വളരെ ചിട്ടവട്ടങ്ങളോട് കൂടിയിട്ട് അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരക്രമങ്ങളുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് പോയെങ്കിൽ മാത്രമേ ദേവാരാധന കൊണ്ട് നമുക്ക് അതിന്റെ ഒരു ഫലമൊക്കെ കിട്ടുള്ളൂ. പക്ഷെ അവരിൽ നിന്ന് കിട്ടുന്ന ഫലമൊക്കെ തന്നെ വെറും ക്ഷണികമാണ്. നമ്മൾ ഈ താൽക്കാലികമാണ്. നമ്മുടെ ഈ ശരീരവും ഈ ആഗ്രഹങ്ങളൊക്കെ വെറും താൽക്കാലികമാണ്. നമുക്ക് ഈ ഭൂമി നിലനിൽക്കുമ്പോൾ നമുക്കതൊരു ത്രിഗുണങ്ങളുടെ പ്രഭാവം കൊണ്ട് നമുക്ക് തോന്നുവാണ് ഇതൊന്നും ഇല്ലാതെ നമുക്ക് പറ്റില്ല എന്ന് തോന്നുവാണ്. പക്ഷെ നമുക്ക് ഒരു രൂപ പോലും നമ്മുടെ കയ്യിൽ എടുക്കാൻ നിവൃത്തിയില്ലെങ്കിൽ പോലും ഭഗവാൻ ഭക്തി ഉണ്ടെങ്കിൽ അത് ഭഗവാൻ നമ്മളെ നിലനിർത്തും. നമ്മൾ പിന്നെ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മുടെ മനസ്സും നമ്മുടെ ബുദ്ധിയാണ് നമ്മൾ പൂർണ്ണമായിട്ടും ഭഗവാനിൽ അർപ്പിക്കണം. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ കാരുണ്യ അനുഗ്രഹവും വരവും അതിരറ്റതാണ്. അടുത്ത ശ്ലോകം. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതം മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്ക് മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് തന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാൻ എന്ന് അവർ അറിയുന്നില്ല. അപ്പൊ ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും. അപ്പം ഭഗവാൻ കുറച്ചു മുന്നേ പറഞ്ഞു മൂഢന്മാർ ആരൊക്കെയാണ്, എങ്ങനെയുള്ളവരാണെന്നൊക്കെ. അപ്പൊ ബുദ്ധിയില്ലാത്തവർ, ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താ, ഈ ഭക്തിയിൽ ഉറച്ച ആ ഒരു അതാണ് ബുദ്ധിയാണ് ബുദ്ധി എന്ന് പറയുന്നത്. ഭഗവാൻ ഇവിടെ വിശേഷിപ്പിക്കുന്നത് ബുദ്ധിയോഗം എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. അപ്പൊ എല്ലാവരും ചോദിക്കുക എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈശ്വരനെ കാണാൻ കഴിയാത്തത്? അങ്ങനെയാണെങ്കിൽ അപ്പം എല്ലാവരും ചിന്തിക്കണം അവരവർക്കുള്ള അതിനുള്ളൊരു യോഗ്യതയിലേക്ക് എത്തണം. ചുമ്മാ തിന്നും കുടിച്ചും ഉറങ്ങിയും ശരീരസുഖത്തിൽ മുഴുകിയിരിക്കുന്നിട്ട് എന്നിട്ട് എനിക്ക് ഈശ്വരനെ കാണണം, എന്താണ് ഈശ്വരൻ ഞാൻ പറഞ്ഞിട്ട് കേൾക്കാത്തത്, എന്തുകൊണ്ട് എനിക്ക് അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യം. നമുക്ക് അതിനുള്ളൊരു യോഗ്യതയിലേക്ക് നമ്മൾ എത്തണം. അത് നമ്മൾ ഈ അധപതിച്ച ആ ഒരു സംസ്കാരം, ആ ഒരു സ്വഭാവ രീതിയിൽ നിന്ന് നമ്മൾ മാറണം. നമ്മൾ ഉയർന്ന തലത്തിലേക്ക് ചിന്തിക്കണം. നമ്മൾ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരണം, ഭഗവാനെ അറിയണം. നമ്മുടെ ആ ഉള്ളിലുള്ള ആ ഒരു കൽമഷങ്ങളെയൊക്കെ പതുക്കെ നീക്കിക്കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുള്ളൂ. അതിനൊന്നും ശ്രമിക്കാത്ത ഒരു വ്യക്തിയുടെ മുന്നിൽ ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. കാരണം അയാൾക്ക് അതിനുള്ള യോഗ്യതയില്ല. അപ്പം അങ്ങനെയുള്ള വ്യക്തികളെയൊക്കെ യോഗമായി എന്ന ഭഗവാന്റെ അന്തരംഗ ശക്തി, ഭഗവാന്റെ അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാൽ യോഗമായാണ്. അത് സാക്ഷാൽ ശ്രീമതി രാധാറാണിയാണ് ഭഗവാന്റെ അന്തരംഗ ശക്തി. അവരിൽ നിന്ന് ഭഗവാനെ മറച്ചു വെക്കുന്നു. അപ്പം അങ്ങനെയുള്ളവർക്കൊന്നും ഭഗവാനെ അറിയാൻ കഴിയില്ല. അതുകൊണ്ട് എന്താ അവര് ഭഗവാനെ പുച്ഛിക്കുകയോ നിന്ദിക്കുകയോ ഒക്കെ ചെയ്യുന്നു. അങ്ങനെ ഒരു വ്യക്തി ഇല്ല എന്ന് പറഞ്ഞ് ഭഗവാനെ അവരെ അങ്ങേയറ്റം അകറ്റി നിർത്തുകയും ഭഗവാനെ പുച്ഛിക്കുകയും നിന്ദിക്കുകയും അവിശ്വസിക്കുകയും ചെയ്യുന്നു. അപ്പം തന്മൂലം ഭഗവാൻ
അജൻ, ഭഗവാന് ജനനമില്ലാത്തവനും ഭഗവാന് നാശമില്ലാത്തതാണെന്നും അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നോ, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നാശമില്ലാത്തതാണെന്നോ, ഈശ്വരന്റെ ജനനമോ മരണമോ ഒന്നും ഇല്ലാത്തതാണെന്നോ, ഈശ്വരന്റെ ശരീരം എന്ന് പറയുന്നതും ഈശ്വരന്റെ തലം എന്ന് പറയുന്നത് നമ്മുടെ നിലവാരമല്ലെന്നും, ഈശ്വരന്റെ തലം എന്ന് പറഞ്ഞാൽ അതിലും ഉയർന്നതാണ്, അതീന്ദ്രിയമാണെന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി വൈഭവം അവർക്ക് ഉണ്ടാവുന്നില്ല. വേദാഹം സമതീതാനി വർത്തമാനാനി ച അർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഭഗവാൻ 2-ാമത്തെ അധ്യായത്തിലും മൂന്നാമത്തെ അധ്യായത്തിലാന്ന് തോന്നുന്നു ഭഗവാനോട് പറയുന്നുണ്ട്. എനിക്ക് മുന്നേ ഉള്ള ജന്മങ്ങളും ഇതെല്ലാം അറിയാവുന്ന അർജുനനോട് പറയുന്നുണ്ട് ജന്മങ്ങളെ കുറിച്ച്. അപ്പം ഭഗവാന് മുൻപ് നടന്നത്, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന, ഇനി വരാൻ പോകുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ അറിയാം. അപ്പൊ പരമപുരുഷനായിട്ടുള്ള എനിക്ക്, ഭഗവാൻ പരമപുരുഷനാണ്, എല്ലാറ്റിനും പുരുഷൻ ഭഗവാനാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പം എനിക്ക് പണ്ടുണ്ടായതും ഇനി സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. കാരണം എന്തുകൊണ്ടാണ്? എല്ലാ ജീവാത്മാക്കളുടെ ഹൃദയത്തിലും ഭഗവാനാണ് പരമാത്മ സ്വരൂപനായിട്ട് ഉള്ളത്. അപ്പം ഭഗവാൻ എല്ലാവരെയും അറിയാം, നമ്മളെ മാത്രമേ അറിയത്തുള്ളൂ. അതാണ് ഭഗവാൻ വിഭുവും നമ്മൾ അണുവുമാണെന്ന് പറയുന്നത്. ഭഗവാന് എല്ലാ ജീവാത്മാക്കളെ കുറിച്ചും അറിയാം. ഓരോ ജീവാത്മാക്കളുടെ ചിന്തകളും പ്രവൃത്തികളും കർമ്മങ്ങളും അവര് പൂർവ്വജന്മത്തിൽ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇപ്പം അവര് ചെയ്യുന്നതും ഇനി ഈ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് വരും ഇനി അടുത്തത് അവർ എന്തൊക്കെ ജന്മങ്ങളിൽ കടന്നു പോകുമെന്നും ഭഗവാന് വ്യക്തമായിട്ട് അറിയാം. പക്ഷെ ഭഗവാനെ നമ്മൾ മനസ്സിലാക്കുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മുടെ ബോധം എന്ന് പറയുന്നത് ഭൗതിക തലത്തിലാണ്. നമുക്ക് അതിലും അതീതമായിട്ടുള്ള ആ ഒരു അതീന്ദ്രിയ ബോധതലത്തിൽ നമ്മൾ എത്തിയിട്ടില്ല. നമുക്ക് നമ്മൾ ഈ ഭൗതിക ബോധത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ് നമ്മുടെ ബുദ്ധി. അതുകൊണ്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല, ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുന്നില്ല. നമ്മുടെ ഹൃദയത്തിൽ ഈശ്വരൻ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. യേശാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണം തേ ദ്വന്ദ്വമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രത. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്വവ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പം നമ്മൾക്ക് ഈ ജന്മത്തിൽ നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കണമെങ്കിൽ, ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിലും, ഒരു ഭക്തന്റെ സാന്നിധ്യം ലഭിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് സംഭവിക്കണം? പൂർവ്വജന്മങ്ങളിൽ നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്യണം. പുണ്യകർമ്മങ്ങൾ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഞാനും നിങ്ങളും എല്ലാം നമ്മളിപ്പോ ഭഗവത്ഗീത പഠിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ജന്മങ്ങളില് നമ്മൾ എന്തൊക്കെയോ സുഹൃതം പുണ്യകർമ്മങ്ങൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പുണ്യകർമ്മങ്ങൾ നമുക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു അജ്ഞാത സുഹൃതം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഭക്തന്റെ സാന്നിധ്യം നമുക്കുണ്ട്, അല്ലെങ്കിൽ ആ ഭക്തന്റെ കൈകൊണ്ട് ഒരു പ്രസാദം കഴിക്കാനുള്ള ഒരു ഭാഗ്യം നമുക്ക് ഭഗവാന്റെ പ്രസാദം കഴിക്കാനുള്ള ഒരു അജ്ഞാത സുഹൃതം നമുക്ക് ലഭിച്ചിട്ടുണ്ടാകും. അങ്ങനെയുള്ള പല പല തരത്തിലുള്ള സുഹൃതങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്തത് കൊണ്ടാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് പഠിക്കാനുള്ളൊരു ആഗ്രഹം തന്നെ നമ്മുടെ മനസ്സിൽ ഉദിച്ചത്. അതുകൊണ്ടാണ്. അപ്പം അത് നമ്മുടെ ആ ഒരു കുറച്ചൊക്കെ നമ്മുടെ പാപഫലങ്ങൾ ഇല്ലാതായതുകൊണ്ടാണ് നമ്മൾ അതിൽ നിന്ന് മുക്തരാകുന്നതും. അങ്ങനെയുള്ളവർക്കാണ്, അങ്ങനെ ആ പാപഫലങ്ങളിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്തവർക്കാണ് ഭഗവാന്റെ ഭക്തിയിൽ ഭഗവാന് സേവനം ചെയ്യാൻ, അതായത് ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു ബുദ്ധി ഉണ്ടാകുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ദൃഢനിശ്ചയം വേണമല്ലോ. അപ്പൊ ആ ദൃഢനിശ്ചയം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള പാപങ്ങളെല്ലാം കുറെ നീങ്ങണം. അപ്പൊ നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത പുണ്യങ്ങളുടെ ഫലമായിട്ട് നമ്മൾ ഭഗവാനുമായിട്ടുള്ള കാര്യങ്ങൾ നിരന്തരം ചെയ്യുമ്പം നമ്മുടെ കുറെ പാപങ്ങൾ കുറയും. നമ്മൾ നിരന്തരം നാമം ജപിക്കുകയും ഭഗവാന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ പാപങ്ങൾ കുറയുന്നതിനനുസരിച്ച് നമുക്ക് മനസ്സിൽ ഭഗവാനോട് അടുക്കാനുള്ള ഒരു തോന്നൽ ശക്തമായിട്ടുണ്ടാവും. ഭഗവാനെ കുറിച്ചല്ലാതെ മറ്റു ഭൗതിക വിഷയങ്ങളോടുള്ള ഒരു താല്പര്യം കുറയും. അപ്പൊ അങ്ങനെ ദൃഢനിശ്ചയം വരുമ്പോഴാണ് ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നത്. സാധിഭൂതാദി ദൈവം മാം സാധിയജ്ഞം ചയേ വിദു പ്രയാണകാലേ അപി ച മാം തേ വിദുർയുക്ത ചേതസാം. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പം ഭഗവാനുടെ ഭക്തിയോഗം എങ്ങനെയാണ് നമ്മൾ ആ ഭഗവാനെ മനസ്സിലാക്കേണ്ടത്, ആ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് ഭഗവാനോട് വളരെ നന്നായിട്ട് ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. അത് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഇത് ഭഗവാൻ പറയുന്നെന്നുള്ളത് നമ്മളും പ്രത്യേകം ഓർമ്മിക്കണം. അപ്പം ഭഗവാനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് ബോധം പുലർത്തുകയും ചെയ്യുന്നവർ, ഭഗവാനെ നന്നായിട്ട് അറിയണം, എപ്പോഴും ഭഗവാനെ കുറിച്ച് ബോധം, എപ്പോഴും ഭഗവാനെ കുറിച്ചായിരിക്കണം ചിന്ത. അപ്പം ഭൗതിക പ്രപഞ്ചങ്ങളുടെയും
എല്ലാ ഭൗതിക പ്രപഞ്ചങ്ങളുടെ എല്ലാ ദേവന്മാരുടെ 33 ദേവന്മാരുടെ ഇന്ന ദേവൻ എന്നില്ല, 33 ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് കൃഷ്ണൻ, വാസുദേവൻ എന്നറിയുന്നവൻ മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കുന്നത്. കാരണം ആ ഒരു ജ്ഞാനം ലഭിച്ചവർക്ക് തീർച്ചയായിട്ടും അറിയാം, മരണസമയത്ത് മറ്റ് ഭൗതിക വിഷയങ്ങളല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, മരണസമയത്ത് നമ്മുടെ ബുദ്ധി ഭഗവാനിലായിരിക്കണം എന്നുള്ള ഒരു അറിവ് ആ ഒരു വ്യക്തിക്ക് ഉണ്ടായിരിക്കും. ഹരിനാമാമൃതം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ ഭഗവാന്റെ നാമം എല്ലാവരും കൃത്യമായിട്ട് ജപിക്കുക. അപ്പം ഈ ഒരു അധ്യായത്തിലൂടെ നമ്മൾ ആ ഒരു ഭക്തിയുത സേവനത്തെ കുറിച്ച്, ഭഗവാനെ കുറിച്ചാണ് നമ്മൾ കൂടുതൽ മനസ്സിലാക്കിയത്. ഭഗവാൻ എങ്ങനെയാണ് ഈ ലോകത്തിൽ വ്യാപിച്ചിരിക്കുന്നത് എന്നുള്ള സൂര്യചന്ദ്രന്മാരിലൂടെ, ജലത്തിന്റെ രസത്തിലൂടെയും, എന്താ പറയാ, പുരുഷന്റെ പൗരുഷത്തിലൂടെ, ബുദ്ധിമാന്മാരുടെ ബുദ്ധിയിലൂടെ, ആകാശത്തിന്റെ ശബ്ദത്തിലൂടെ, ഇങ്ങനെയൊക്കെ ഭഗവാനെ നമ്മൾ ഓരോന്നിലും നമ്മൾ ഭഗവാനെ മനസ്സിലാക്കണം. അങ്ങനെ നിരന്തരം ഭഗവാനുമായിട്ട് നമ്മുടെ ബുദ്ധിയെ ഭഗവാനെ ഉറപ്പിച്ചു നിർത്താനുള്ള വഴികളാണ് ഭഗവാൻ ഈ ഒരു അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നത്. അപ്പം ആ ഒരു ജ്ഞാനം, പരമാത്മ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം നമ്മൾ കൂടുതൽ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനുള്ള കാര്യങ്ങളാണ് ഈ ഒരു അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തന്നത്. വിജ്ഞാന യോഗം ആ ഒരു ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കിയിട്ട് ഉത്തരം ഇതിനകത്തുനിന്ന് മനസ്സിലാക്കി നോട്ട് എഴുതിയെടുക്കാം. നമുക്ക് അടുത്ത അധ്യായത്തിലേക്ക് പോവാം. ഹരേ കൃഷ്ണ. പരമപദപ്രാപ്തി. അധ്യായം 8. അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു. ഭഗവാന്റെ ഒരു ശ്ലോകം പറഞ്ഞാണ് ഇവിടെ. അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു. ശ്ലോകം 1. അർജുന ഉവാച കിം തദ് ബ്രഹ്മ കിം അധ്യാത്മം കിം കർമ്മ പുരുഷോത്തമം അധിഭൂതം ച കിം പ്രോക്തം അധിദൈവം കിം ഉച്യതേ. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അർജുനന് കുറെ സംശയങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പം അർജുനൻ കുറെ ചോദ്യങ്ങൾ ഭഗവാനോട് ചോദിക്കുകയാണ്. അപ്പം ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ഒന്നാമത്തെ ചോദ്യം, എന്താണ് ബ്രഹ്മം? രണ്ടാമത്തെ ചോദ്യം, ആത്മാവ് എന്നാൽ എന്ത്? മൂന്നാമത്തെ ചോദ്യം, ഫല ഉദ്ദിഷ്ട കർമ്മം എന്നാൽ എന്ത്? പിന്നെ ഭൗതിക പ്രപഞ്ചം എന്നാൽ എന്ത്? ദേവന്മാരെന്ന് പറയപ്പെടുന്നവ എന്ത്? ഇങ്ങനെ 5 ചോദ്യങ്ങളാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പം എന്താണ് ബ്രഹ്മം, ആത്മാവ് എന്നാൽ എന്താണ്, ഫലോദ്ദിഷ്ട കർമ്മം എന്നാൽ എന്താണ്, ഭൗതിക പ്രപഞ്ചം എന്നാൽ എന്താണ്, ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? അപ്പം ഈ 5 ചോദ്യങ്ങൾ അർജുനൻ ഭഗവാനോട് സംശയം ചോദിക്കുന്നു. അടുത്ത ചോദ്യം, അധിയജ്ഞ കഥം കോത ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ കഥം ജ്ഞേയോസി നിയതാത്മഭീ. സൂദന, അടുത്ത ചോദ്യം വരികയാണ് അർജുനന്റെ. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പം ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെയാണ്, അതായത് ആ യജ്ഞദേവത എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുത, അതായത് ഭഗവാന്റെ സേവനത്തിൽ നിരതരായവർക്ക് മരണവേളയിൽ എങ്ങനെയാണ് ഭഗവാനെ അറിയാൻ കഴിയുന്നത്? ഇങ്ങനെ ഇത്രയും ചോദ്യങ്ങളാണ് അർജുനൻ ഈ ആദ്യത്തെ 2 ശ്ലോകങ്ങളിലായിട്ട് അർജുനൻ ചോദിക്കുന്നത്. അപ്പം ഭഗവാൻ അതിന് മറുപടി കൊടുക്കുന്നതാണ് അടുത്ത ശ്ലോകം. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോ അധ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സപ്ഞിതഃ. അപ്പൊ ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. അപ്പൊ ആദ്യത്തെ ചോദ്യം അർജുനൻ എന്തായിരുന്നു ചോദിച്ചത്? എന്താണ് ബ്രഹ്മം എന്നാണ് ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം ഭഗവാൻ ഇവിടെ പറയുകയാണ്. അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മം എന്ന് പറയുന്നത് ആത്മാവിനെയാണ്. അപ്പൊ ആത്മാവ് എന്താണെന്നുള്ളത്, ആത്മാവിന്റെ സവിശേഷ ഗുണങ്ങള് നമ്മൾ പഠിച്ചു. ആത്മാവിന് നാശമില്ലെന്നും, അതിപ്രാചീനനാണ്, ആത്മാവിന് നാശമില്ലാത്തതാണ്, അജനും അവ്യനുമാണ്. ഭഗവാൻ എന്താണോ അത് തന്നെയാണ് ആത്മാവ്, ഭഗവാന്റെ അംശമാണ് ആത്മാവ്. അപ്പൊ അത് തന്നെയാണ് ഇവിടെ ആത്മാവ് എന്ന് പറയുന്നത്. ബ്രഹ്മത്തിനെയാണ് ആത്മാവ് എന്ന് പറയുന്നത്. അവിനാശിയും നാശമില്ലാത്തതും അതീന്ദ്രിയനുമാണ്.
നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾക്കും അതീതമാണ്, അത് അതീന്ദ്രിയമാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും അതീതമായതിനെയാണ് അതീന്ദ്രിയം എന്ന് പറയുന്നത്. അപ്പം ആധ്യാത്മികമായിട്ടുള്ള ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം, ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനത്തിനെയാണ് അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പം അതീന്ദ്രിയനുമാണ് ആത്മാവ്. അപ്പം ആ ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. എന്താണ് ആത്മാവ് എന്നാൽ എന്തെന്ന് ചോദിച്ചു. അപ്പം ആത്മാവ് എന്ന് പറയുന്നതിന് ബ്രഹ്മത്തിനെയാണ് ആത്മാവ് എന്ന് പറയുന്നു. അപ്പം ശാശ്വത പ്രകൃതി എന്ന അധ്യാത്മം എന്ന് ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. ഫലം ഉദ്ദേശിച്ചിട്ടുള്ള കർമ്മം എന്നാൽ എന്ത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ജീവാത്മാക്കൾക്ക് ഈ ഭൂമിയിൽ ഫലം ഉദ്ദേശിച്ചുള്ള കർമ്മങ്ങളാണ് ജീവാത്മാക്കൾക്ക് ചെയ്തേ പറ്റുള്ളൂ. അപ്പം ഫലം ഉദ്ദേശിച്ചിട്ട് കർമ്മങ്ങൾ ചെയ്യുന്ന ആ ഒരു പ്രവർത്തനങ്ങളെയാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ബ്രഹ്മം എന്നാൽ എന്ത് എന്ന് ചോദിച്ചാൽ ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ, ഫലം ഉദ്ദേശിച്ചിട്ടുകൊണ്ടുള്ള കർമ്മങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അതിഭൂതം ക്ഷരോഭാവ പുരുഷശ്ചാതി ദൈവതം അധിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാം വരാം. ഹേ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അധിഭൂതം, പ്രത്യക്ഷ പ്രപഞ്ചം. അതായത് അതിഭൂതം എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷ പ്രപഞ്ചം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്നും സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ കൃഷ്ണൻ അധിയജ്ഞനെന്നും അറിയപ്പെടുന്നു. അപ്പം രണ്ടാമത്തെ ശ്ലോകത്തില് അർജുനൻ ചോദിച്ചിരുന്നു, ആരാണ് അധിയജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിഭൂതം അതാണ് ആരാണ് യജ്ഞദേവത, ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അപ്പം ശരീരം കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ എന്ന് അർജുനനെ ഇവിടെ സംബോധന ചെയ്യുകയാണ്. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അധിഭൂതം. അപ്പൊ അതിഭൂതം എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക പ്രകൃതി എന്താണ്? നശ്വരമാണ്, അത് വരും പോകും, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം ആ ഭൗതിക പ്രകൃതിനെയാണ് ഇവിടെ അധിഭൂതം എന്ന് പറയുന്നത്. ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിനെയാണ് അധിഭൂതം എന്ന് പറയുന്നത്. അപ്പം ഇവിടെ അതിലുള്ള ഈ പ്രപഞ്ചത്തിലുള്ള സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെയാണ് ദൈവം എന്ന് പറയുന്നത്. ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ, സൂര്യനും ചന്ദ്രനും ദേവന്മാരും എല്ലാം ഉൾപ്പെടെയുള്ള ഭഗവാന്റെ വിശ്വരൂപത്തെ അധിദൈവം എന്ന് പറയുന്നു. അപ്പൊ പ്രപഞ്ചത്തെ അധിഭൂതം എന്ന് പറയുന്നു. എല്ലാ രൂപങ്ങളെയും, സൂര്യചന്ദ്രന്മാർ ഉൾപ്പെടെയുള്ള എല്ലാ ദേവന്മാരെയും എല്ലാ ജീവജാലങ്ങളെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ ആ ഒരു വിശ്വരൂപത്തെ അധിദൈവം എന്ന് പറയുന്നു. എല്ലാ ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ അധിയജ്ഞൻ എന്നും അറിയപ്പെടുന്നു. അപ്പം ഭഗവാൻ കൃഷ്ണനാണ് പരമാത്മ സ്വരൂപത്തിൽ എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ വാഴുന്നത്. അപ്പം ആ കൃഷ്ണനെ അധിയജ്ഞൻ എന്നറിയപ്പെടുന്നു. അപ്പം പ്രപഞ്ചത്തിന് അതിഭൂതം എന്നറിയപ്പെടുന്നു. എല്ലാ ദേവന്മാരുടെയും അടങ്ങുന്ന എല്ലാ ചന്ദ്രന്റെ എല്ലാ ഈ ഭൗതിക പ്രപഞ്ചത്തിന് ഒന്നാകെ ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം ദൈവം എന്ന് പറയുന്നു. അധിയജ്ഞൻ എന്ന് പറയുന്നത് പരമാത്മ സ്വരൂപത്തിലുള്ള ഭഗവാന് ആണ് അധിയജ്ഞം എന്ന് പറയുന്നത്. അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്ത്വ കളേവരം യപ്രയാതി സമദ്ഭാവം യാതിനാസ്ത്യത്ര സംശയ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. അപ്പോൾ നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മളെ സ്വന്തം കാര്യത്തെ കുറിച്ച്, അയ്യോ എന്റെ ആ ആഗ്രഹം സാധിച്ചില്ലല്ലോ, അല്ല എന്റെ മക്കള് എന്റെ അടുത്ത് ഇല്ലല്ലോ എന്ന് ആലോചിച്ചോ, അല്ലെങ്കിൽ മറ്റു വല്ല ഭൗതിക വസ്തുക്കളെ കുറിച്ച്, അല്ലെങ്കിൽ എനിക്ക് കുറെ നേടാൻ കഴിഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ കുറെ നമ്മുടെ സ്വത്ത് സമ്പാദിച്ചു വെച്ചു, ഇനി എനിക്ക് ആ സ്വത്തുക്കളൊന്നും അനുഭവിക്കാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിച്ചു, അല്ലെ എന്റെ ശരീരത്തിന്റെ അസുഖത്തെ കുറിച്ച് ആലോചിച്ചു, ഇങ്ങനെയൊന്നും ആലോചിച്ചിട്ടല്ല നമ്മൾ ശരീരം ത്യജിക്കേണ്ടത്. മരണസമയത്ത് നമുക്ക് ഭഗവാനെ സ്മരിച്ചിട്ട് വേണം മരിക്കണമെങ്കിൽ. അങ്ങനെ പെട്ടെന്നൊരു ദിവസം നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ സാധ്യമല്ല. എന്താണ് ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് നമ്മൾ സാധാരണ ഈ ഭൗതിക തലത്തിൽ നമ്മൾ പറയും. അപ്പൊ നമ്മൾ ജീവിതകാലം മുഴുവൻ എന്താണോ നമ്മൾ ജീവിതത്തിൽ ആചരിക്കുകയും പരിശീലിക്കുകയും ചെയ്യുന്നത്, അത് മാത്രമേ നമുക്ക് ഏത് സമയത്തും വരുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ഭഗവാനെ നിരന്തരം സ്മരിച്ച് ജീവിക്കണമെന്ന് പറയുന്നത്. എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിക്കുവാനുള്ള കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടത്. നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ ഓരോന്നിലും ഉൾപ്പൂകിക്കൊണ്ടുണ്ട്. ഭഗവാൻ എങ്ങനെയാണ് ഓരോന്നിലും ഉള്ളത്?
നമ്മള് ഓരോന്ന് കാണുമ്പോഴും അതിനകത്ത് ഭഗവാന്റെ സാന്നിധ്യം നമ്മൾ മനസ്സിലാക്കി എടുക്കാനായിട്ട് എല്ലാറ്റിലും ഭഗവാൻ ഇല്ലാതെ ഒന്നുമില്ല. തൂണിലും തുരുമ്പിലും ഒക്കെ ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. ഭഗവാൻ ഇല്ലാതെ ഒന്നിനും നിലനിൽപ്പില്ല. ഭഗവാൻ ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാം പ്രവർത്തിക്കുള്ളൂ. നമ്മുടെ ഈ ശരീരം ഉൾപ്പെടെയൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ ഭഗവാന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് ഈ പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത്. അതാണ് നമ്മൾ ഏറ്റവും വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പം ആ ഭഗവാനെയാണ് നമ്മൾ അറിയേണ്ടത്. പക്ഷെ നമ്മൾ അറിയുന്നത് മറ്റു പല നമ്മൾ ശരീരത്തിനെ നിലനിർത്തുന്ന കാര്യങ്ങൾ നമ്മൾ ആ മായയാൽ അപഹരിക്കപ്പെട്ട ബോധം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ശരീരത്തെ നിലനിർത്തുന്ന വിഷയങ്ങളിൽ മാത്രം നമ്മുടെ ബുദ്ധി കുടുങ്ങിക്കിടക്കുന്നത്. അപ്പം അതിലും ഉയർന്ന ഒരു തലത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ആ പുണ്യം ചെയ്യണം. നമ്മൾ ആ സുഹൃതം ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ജന്മത്തിൽ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആ ഒരു കൂടുതൽ നമുക്ക് ആ ഒരു അനുഗ്രഹം നമുക്ക് ഭഗവാൻ തരുള്ളൂ. അപ്പം അങ്ങനെ ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും പരിശീലിക്കുകയും ചെയ്യണം. നമ്മൾ പോയ അധ്യായത്തിൽ മുന്നേ ഉള്ള അധ്യായത്തിൽ നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയിരുന്നു പരിശീലിക്കുക, അല്ലെ? നമ്മൾ പരിശീലിക്കണം. അപ്പം ഭഗവാനെ കുറിച്ച് നിരന്തരം സ്മരിക്കണം. ഭഗവത്ഗീത ഓരോന്നും ഭഗവാൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് മനസ്സിലാക്കുക, പഠിക്കുക, അവയെ നിരന്തരം മനനം ചെയ്യുക, ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുക. ഭഗവാൻ എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടതെന്ന് അർജുനന് പറഞ്ഞു കൊടുത്തു, അല്ലെ? ഫലം ഉദ്ദേശിക്കാതെ, ഫലം ആഗ്രഹിക്കാതെ വേണം നമ്മൾ കർമ്മം ചെയ്യാനായിട്ട്. ഫലം ഭഗവാന് സമർപ്പിക്കണം. നമ്മുടെ ഉത്തരവാദിത്വം എന്താണ്? ഒരു കർമ്മം ചെയ്യുക എന്നുള്ളത്. അതിന്റെ ഭാവി എന്താകും, അത് ചെയ്താൽ എങ്ങനെയാകും, അതിന്റെ ഫലം എങ്ങനെയാണ്, സന്തോഷമാണോ, അത് ജയമാണോ തോൽവിയാണോ, ഇങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല നമ്മൾ ഒരു കർമ്മങ്ങളും ചെയ്യേണ്ടത്. നമ്മുടെ ഉത്തരവാദിത്വം നമ്മൾ ചെയ്യേണ്ട കടമയാണെന്നുള്ള രീതിയിൽ മാത്രം നമ്മൾ ഓരോ കർമ്മവും ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്ത് പരിശീലിച്ചെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ചെയ്യേണ്ട കർത്തവ്യങ്ങള്, കടമകളെല്ലാം നമ്മൾ അങ്ങനെ ഭഗവാന് വേണ്ടി ചെയ്യുന്നു എന്നുള്ളൊരു ഭാവത്തിൽ ചെയ്ത് അങ്ങനെ എപ്പോഴും നിരന്തരം നമ്മുടെ ബുദ്ധിയും ചിന്തയും സ്മരണയും ഒക്കെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് നിന്നെങ്കിൽ മാത്രമേ മരണസമയത്ത് നമുക്ക് ഭഗവാനെ സ്മരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ മരണത്തെ പോകുന്നവർക്ക് മാത്രമേ, അങ്ങനെ മരണത്തെ നേരിടുന്നവർക്ക് മാത്രമേ ഭയമില്ലാതെ മരിക്കാനായിട്ട് സാധിക്കും. നമ്മൾ മരിക്കാന്ന് പറഞ്ഞാൽ മനസ്സിലായി, നമുക്ക് ശരീരത്തിന് മാത്രമേ നാശമുള്ളൂ. നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നതാണ് നമ്മുടെ യഥാർത്ഥ വ്യക്തിത്വം. ആ ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ്. അത് ഭഗവാന്റെ അടുക്കലേക്കാണ് പോകേണ്ടത്. അപ്പം ഒരു ശരീരം എടുത്ത് ഈ ഭൂമിയിൽ ജീവിക്കുമ്പം നമ്മൾ നമ്മുടെ ഈ ശരീരവും ഇന്ദ്രിയങ്ങളും ഒക്കെ വെച്ചിട്ട് ആ ഇന്ദ്രിയ സുഖങ്ങളിൽ മാത്രം ഒഴുകി കഴിയാതെ ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാന് വേണ്ടി ജീവിതം സമർപ്പിക്കുവാനും നമ്മുടെ സമയം നമ്മൾ കുറച്ചെങ്കിലും അതിനു വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാൻ തയ്യാറാവുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഒരു അറിവ്, ഒരു ജ്ഞാനത്തിലേക്ക് വരുള്ളൂ. അങ്ങനെ വരുമ്പോഴേ നമുക്ക് മരിക്കുമ്പോഴും ഭഗവാനെ ഓർത്തിട്ടാണ് മരിക്കേണ്ടത്. അല്ലാതെ നമ്മൾ മറ്റ് ഭൗതിക വിഷയങ്ങൾ ആഗ്രഹിച്ചിട്ടൊന്നും അല്ല മരിക്കേണ്ടത് എന്നുള്ളൊരു ബോധതലത്തിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ. അപ്പം എത്രയൊക്കെ പല അസുഖങ്ങൾ വരും, ഗുരുതരമായ അസുഖങ്ങൾ വരുമ്പോഴും നമ്മൾ ഭഗവാനെ കുറിച്ച് തന്നെ ചിന്തിച്ചിരിക്കണം. കാരണം മരണസമയം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഘട്ടമാണ്. കാരണം നമ്മുടെ ശരീര ആന്തരിക അവയവങ്ങളൊക്കെ അതിന്റെ പ്രവർത്തനം നിലയ്ക്കുന്ന ഘട്ടമാണ്. അപ്പം നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒക്കെ വളരെ ഭയങ്കരമായിട്ടുള്ള പ്രയാസങ്ങൾ, ത്തിന്റെ സമയം എന്ന് പറയുന്നത് അത്രയും ബുദ്ധിമുട്ടേറിയ ഒരു ഘട്ടമാണ് മരണവേദന എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് ഭഗവാനെ സ്മരിക്കണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം ദൃഢനിശ്ചയത്തോടു കൂടി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല വേദനകൾ വരുമ്പോഴും നമ്മൾ ഭഗവാനെ സ്മരിച്ചു, നമ്മൾ ആ ഒരു വേദനയെ വകവെക്കാതെ ഭഗവാനെ തന്നെ മനസ്സുകൊണ്ട് സ്മരിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. എന്നെങ്കിൽ മാത്രമേ ഈ ഒരു അവസ്ഥയിൽ എത്തുമ്പോഴും, മരണസമയം എത്തുമ്പോഴും നമുക്ക് ഭയമില്ലാതെ ആ മരണത്തെ അഭിമുഖീകരിക്കാനും ഭഗവാനെ സ്മരിക്കാനുമായിട്ട് ഉള്ളൊരു മനഃശക്തി നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവർ ഉടനെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. അത് ഭഗവാൻ തരുന്ന വാക്കാണത്, സംശയമില്ല. മരണസമയത്ത് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ പ്രാപിക്കുമെന്നതിന് സംശയമില്ല എന്ന് വേറെ ആരെങ്കിലും അല്ല പറയുന്നത്, സാക്ഷാൽ ഭഗവാനാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഭീഷ്മ പിതാമഹൻ ശരശയ്യയിലാകുന്നു. അപ്പം ഭീഷ്മ പിതാമഹന് ഒരു വരമുണ്ട്, അദ്ദേഹത്തിന് ഒരു അനുഗ്രഹമുണ്ട്. അദ്ദേഹം വിചാരിക്കുമ്പോൾ മാത്രമേ അദ്ദേഹത്തിന് ശരീരം ഉപേക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അദ്ദേഹം ഉത്തരായനം വരുന്നതും കാത്ത് ഇരിക്കുന്നതും ഭഗവാനെ കണ്ടുകൊണ്ട്, ഭഗവാനെ സ്തുതിച്ചുകൊണ്ട്, ആ ഭഗവാന് 1000 നാമങ്ങളെ സ്തുതിച്ചുകൊണ്ട്, ആ വിഷ്ണു സഹസ്രനാമം ഒക്കെ അപ്പോഴാണ് അവിടെ അദ്ദേഹം ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് അദ്ദേഹം വിടിയുന്ന ആ ഒരു ചിത്രമാണ് ഇവിടെ. അപ്പം പരമപാവനനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ അത്രയും എന്താ പറയണ്ടത്, നിഷ്കളങ്കനും പവിത്രമാണ്, പരമപാവനനാണ് ഭഗവാൻ. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെ നിരന്തരം അങ്ങനെയുള്ള ഭഗവാനിൽ നിരന്തരം നമ്മുടെ മനസ്സർപ്പിക്കുന്നവരും പാവനരാകും. എങ്ങനെയാണ്? അത്രയും പവിത്രമാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെ ഭജിക്കുകയും ശരണം പ്രാപിക്കുകയും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുകയും ഭഗവാന്റെ കഥകൾ ശ്രവിക്കുകയും ഭഗവാനെ ശരണാഗതി പ്രാപിച്ച ഭഗവാനെ മാത്രം ഹൃദയത്തിൽ ഏറ്റിക്കൊണ്ട് നടക്കുന്ന ഭക്തന്മാരെ
കാണുക, അങ്ങനെയുള്ള ഭക്തന്മാരുമായിട്ട് സമ്പർക്കം പുലർത്തുക എന്ന് പറയുമ്പോൾ നമ്മളും അറിയാതെ നമ്മളും ശുദ്ധീകരിക്കപ്പെടും. നമ്മുടെ ഹൃദയവും അതുപോലെ നിർമ്മലമാവും, നമ്മുടെ ചിന്തകൾ മാറും, നമ്മുടെ പ്രവൃത്തികൾ വളരെ പരിശുദ്ധമാവും, എല്ലാം പവിത്രമായി തീരും. അങ്ങനെ നമുക്ക് ആ ഒരു ജീവിതം, മുന്നേ നമ്മൾ ജീവിച്ച ജീവിതം തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാവും. ഇത്രയും കാലം നമ്മൾ വെറും ഭൗതിക വിഷയങ്ങളിൽ മാത്രം ഒഴുകി വെറും മാലിന്യം പൂണ്ട് അശുദ്ധമായിട്ടാണ് നമ്മൾ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ്. പക്ഷെ നമ്മൾ കൂടുതൽ ഭഗവാനിലേക്ക് അടുക്കൊണ്ടിരിക്കണം. നമ്മൾ ഭഗവാനെ സമർപ്പിച്ച് ഭക്ഷണം കഴിക്കുക, എപ്പോഴും നാമം ജപിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും ഭഗവാന്റെ കഥകൾ കേൾക്കുക, എപ്പോഴും ഭക്തന്മാരുമായിട്ട് സംഘം ചെയ്തുകൊണ്ടിരിക്കുക, എപ്പോഴും ഭഗവത്ഗീത വായിക്കുക, ഭാഗവതം കേൾക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ജീവിച്ചേ പറ്റുള്ളൂ. നമുക്ക് ഈ ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം നമുക്ക് ഭൗതിക കർമ്മങ്ങൾ ചെയ്തേ പറ്റൂ. അതിനെ ഒഴിവാക്കണം എന്ന് ഒരിക്കലും ഭഗവാൻ പറയുന്നില്ല. കാരണം എന്താണ്? അങ്ങനെ ഒഴിവാക്കിയിട്ട് നമുക്ക് ഒരിടത്തും മിണ്ടാണ്ട് അനങ്ങാണ്ടിരുന്നിട്ട് നമുക്ക് ഭജിക്കൽ നടക്കില്ല. ഈ സൃഷ്ടിച്ച ഭഗവാൻ അത് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് ഭഗവാൻ പറയുന്നില്ല, നമുക്ക് ചെയ്യേണ്ട കർമ്മങ്ങളും കർത്തവ്യങ്ങളും ഒക്കെ നിർവഹിച്ചുകൊണ്ട് വേണം ഭഗവാനെ നമ്മൾ ഭജിക്കുവാനായിട്ട്, ഭഗവത് ഭക്തി പരിശീലിക്കുവാനായിട്ട്. അപ്പം ആ സ്മരണ എന്ന വാക്ക് വളരെ സുപ്രധാനമാണ് ഇവിടെ. അപ്പം ഭഗവാനെ കുറിച്ചുള്ള ബോധത്തോടു കൂടി ഇരിക്കുക. നമ്മുടെ ചിന്ത എപ്പോഴും നമ്മുടെ ബോധം എപ്പോഴും ഭൗതിക തലത്തിലാണ്. അപ്പൊ അതിൽ നിന്ന് ഭഗവാനെ കുറിച്ചുള്ള ചിന്തയിലേക്ക് നമ്മൾ എപ്പോഴും പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരണം. അപ്പൊ ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ഒരു ജീവന് പവിത്രത ഇല്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അപ്പം നിരന്തരം ഇന്നത്തെ ഭക്ഷണം ഇനി എന്താണ്, എനിക്ക് നമ്മൾ നിസ്സാരമായിട്ടുള്ള ഭൗതിക സുഖങ്ങളിൽ മാത്രം മുഴുകി, ഭൗതിക ചിന്തകളിൽ മുഴുകിയിരിക്കുന്ന അവരുടെ ബുദ്ധി എന്ന് പറയുന്നത് കേവലം ഭൗതിക ബുദ്ധിയാണെന്ന്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു പവിത്രതയില്ല. കാരണം അതെല്ലാം എന്താണ്, പിന്നെ കൽമഷങ്ങൾ നിറഞ്ഞതാണ്. അതിനകത്ത് ആഗ്രഹമുണ്ട്, എന്താണ്, കാമമുണ്ട്, ക്രോധമുണ്ട്, ലോഭ, മോഹ, മതം, അസൂയുണ്ട്. എല്ലാ തരത്തിലുള്ള വിചാരങ്ങളും കലർന്നതാണ് മനുഷ്യന്റെ ചിന്തകൾ എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ചിന്തയോട് കൂടിയിട്ടിരിക്കുന്നവർക്ക് ഒരിക്കലും അവരുടെ ബുദ്ധിയും ചിന്തകളും ഒന്നും പവിത്രമല്ല, ശുദ്ധിയില്ലാത്തതാണ്. അപ്പം ഭഗവാനെ സ്മരിക്കുന്നതിലൂടെ മാത്രമേ, നിരന്തരം നമ്മുടെ ബുദ്ധിയെ ഭഗവാനിൽ അർപ്പിക്കുന്നതിലൂടെ മാത്രമേ നമ്മുടെ ബുദ്ധി വേറൊരു തലത്തിലേക്ക് ഉയരുകയുള്ളൂ. അത് അനുഭവത്തിലൂടെ അനുഭവിച്ചറിയേണ്ട ഒരു കാര്യമാണത്. പറഞ്ഞത് കൊണ്ടാവില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ അധ്യാത്മ വിജ്ഞാനം, അതിനെ വിജ്ഞാനമാക്കി മാറ്റണം. അതിനെ ജീവിതത്തിൽ നമ്മൾ അതിനെ പരിശീലിക്കണം. അതിനെ അപ്ലൈ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് അതിനെ അനുഭവിച്ച് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അല്ലാത്തടത്തോളം ഇത് വെറും കേൾക്കുക എന്നത് ഒരു മാത്രമാകും. അപ്പൊ കേൾക്കുക മാത്രമല്ല, അതിനെ പരിശീലിക്കുക എന്നതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം ശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. തരോരിവ സഹിഷ്ണുന എന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നത്. ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. അപ്പം നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കും തോറും നമുക്ക് പലതരത്തിലുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാനസികമായിട്ടും ശാരീരികമായിട്ടും വ്യക്തികളിൽ നിന്നും വസ്തുക്കളിൽ നിന്നും ഒക്കെ നമുക്ക് പലതരത്തിലുള്ള തടസ്സങ്ങൾ നേരിടും. അത് സ്വാഭാവികമാണ്. കാരണം നമ്മളെ മായാദേവി നമ്മളെ പരീക്ഷിക്കുന്നതാണ്. തീർച്ചയായിട്ടും നമുക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാവും. അത് ഭഗവാന്റെ പരീക്ഷണമാണ്. അല്ലെങ്കിൽ നാമം ജപിക്കാൻ തുടങ്ങിയത് കൊണ്ട് എനിക്ക് വളരെ കഷ്ടകാലം വന്നു, ഇതുവരെ ഒരു കുഴപ്പവും എനിക്ക് ഉണ്ടായിരുന്നില്ല, ജപം അങ്ങ് തുടങ്ങിയപ്പോൾ എനിക്ക് കഷ്ടകാലം വന്നു എന്ന് പറഞ്ഞ് പിന്തിരിയാൻ പാടില്ല നമ്മൾ ഒരിക്കലും. അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ശേഷിയുണ്ടോ, ദൃഢനിശ്ചയം നമുക്കുണ്ടോ എന്നുള്ള പരീക്ഷണമാണ്. അപ്പം എന്ത് തന്നെ വന്നാലും നമുക്ക് ആ മരണസമയത്ത് ഭഗവാനെ മരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുനാള് നമ്മൾ പ്രാക്ടീസ് ചെയ്തു, പിന്നെ നമ്മൾ അത് വിട്ട് വീണ്ടും ഭൗതിക ചിന്തകളിൽ മുഴുങ്ങി അതൊക്കെ മറന്നുപോകും. നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ മറന്നുപോകും ഇത് നിരന്തരം പരിശീലിച്ചില്ലെങ്കിൽ. കാരണം ഭൗതികതയുടെ ആ ത്രിഗുണങ്ങളുടെ പ്രഭാവം അത്രയ്ക്കുമുണ്ട്. ആ ത്രിഗുണങ്ങളുടെ പ്രഭാവത്താൽ നമ്മുടെ ബുദ്ധിയും ചിന്തയും അതിൽപ്പെട്ടുഴന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതെല്ലാം വന്നു, നമ്മൾ വെറും ഭൗതിക ജീവിതത്തിൽ മുഴുകി നമ്മുടെ കാര്യങ്ങളിൽ മാത്രം ചിന്തിച്ച് നമുക്ക് ഇതിലേക്ക് നമുക്ക് അടുക്കാൻ കഴിയാതെ വരും. അതാണ് ഭൗതികതയിൽ നമ്മൾ എത്രത്തോളം താല്പര്യം കാണിക്കുന്നത്, നമുക്ക് ഭഗവാനോട് അത്രത്തോളം നമ്മൾ അകന്ന് നിൽക്കും. ഭഗവാനോട് എത്രത്തോളം നമ്മൾ അടുത്ത് നിൽക്കുന്നോ നമുക്ക് ഭൗതിക വിഷയങ്ങളോട് അത്രത്തോളം നമുക്ക് അകൽച്ച വരും. അതാണ് രണ്ടും ഒരുമിച്ച് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ രണ്ടിനെ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ കൊണ്ടുപോകാനുള്ള പരിശീലനം നേടിയെടുക്കണം.
നമുക്ക് അതുകൊണ്ടാണ് നമ്മളെ കൊണ്ട് നമ്മൾ വെറും ഈ കലിയുഗത്തില് ജനങ്ങൾ എന്ന് പറയുന്നത് അവർക്ക് ആയുസ് കുറവാണ്, അവർക്ക് അതിനുള്ള യോഗ്യതയില്ല, ആധ്യാത്മികമായിട്ട് ഉയരാനുള്ള അറിവില്ല, ബുദ്ധിയില്ല, യോഗ്യത കുറവുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ കലിയുഗത്തിൽ നാമജപത്തിലൂടെ പതുക്കെ പതുക്കെ ആ മനസ്സിലെ മാലിന്യങ്ങളൊക്കെ നീക്കി പിന്നെ നമ്മളെ ഉയർത്താനുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനുള്ള ഒരു പ്രാപ്തിയിലേക്ക് എത്തിക്കുവാനുള്ള ഭഗവാന്റെ കാരുണ്യമാണ് ഭഗവാൻ തന്ന ഈ മഹാമന്ത്രം. അപ്പം ഈ ഹരേ രാമ എന്നാണ് വേദമന്ത്രം. ശരിക്കും ആ ഒരു മന്ത്രം ജപിക്കാനുള്ള യോഗ്യത നമ്മൾ ഈ ബദ്ധാത്മാക്കളായിട്ടുള്ള ജീവാത്മാക്കൾക്ക് ആയ നമുക്കില്ല, നമുക്കതിനുള്ള യോഗ്യത ഇല്ല. അപ്പം അതുകൊണ്ട് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവാൻ ഈ ഭൂമിയിൽ 500 വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ച് ഭഗവാൻ നമ്മളെപ്പോലുള്ള സാധാരണ ബദ്ധാത്മാക്കളെ ഈ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആ മന്ത്രത്തെ മാറ്റിമറിച്ച് ഹരേ കൃഷ്ണ എന്ന് തുടങ്ങുന്ന രീതിയിലേക്ക് എല്ലാവർക്കും ഏത് തരത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ ചെയ്തവർക്കും ജപിച്ചുകൊണ്ട് അവർക്ക് ഈ ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം നേടുവാനുള്ള തലത്തിലേക്ക് അവരെ ഉയർത്തുവാനുള്ള ഒരു കാരുണ്യമാണ്, ഭഗവാന്റെ കാരുണ്യമാണ് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത്. അപ്പം വേദമന്ത്രം ജപിക്കാനുള്ളൊരു യോഗ്യത നമുക്കില്ല. അപ്പം ആർക്കും ജപിക്കാനുള്ളൊരു യോഗ്യതയിലേക്ക് തലത്തിലേക്ക് ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവാണ് ആ മഹാമന്ത്രത്തെ ഹരേ കൃഷ്ണ എന്ന തലത്തിലേക്ക് മാറ്റി നമുക്ക് എല്ലാവർക്കും ജപിക്കാനുള്ള ഒരു തലത്തിലേക്ക് അതിനെ നമുക്ക് തന്നത്. അത് ഭഗവാന്റെ കാരുണ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കി ആ നാമത്തെ നിരന്തരം ജപിക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം, നമ്മുടെ കടമ എന്ന് പറയുന്നത്. ഈ യുഗത്തിലെ ഈ യുഗധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ കലിയുഗധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? നാമം ജപിക്കുക, ഹരിയുടെ നാമം ജപിക്കുക എന്നത് മാത്രമാണ് ഈ യുഗത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത്. അപ്പം അത് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിത. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇതൊക്കെ ഒരു അവിശ്വസിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അവർക്ക് ഇനിയും ഈ ഒരു ഭൗതിക ലോകത്തിൽ അധവദിച്ച ജന്മങ്ങൾ എടുക്കേണ്ടി വരും. പക്ഷെ നമ്മൾ ഈ പുനർജന്മം, ആത്മാവ് നമ്മുടെ ആഗ്രഹങ്ങൾ തീരാത്തിടത്തോളം ആ ആഗ്രഹങ്ങൾ സാധിക്കുവാനായിട്ട് നമ്മൾക്ക് ജന്മം എടുത്തേ മതിയാകും. അതൊരു പരമമായിട്ടുള്ള ഒരു സത്യമാണത്, അത് പ്രകൃതിയുടെ നിയമമാണത്. അപ്പൊ അതിനെയൊക്കെ അവിശ്വസിക്കുന്നവർക്ക് നമുക്കൊന്നും അവരെ പറഞ്ഞു തിരുത്താൻ പറ്റില്ല. കാരണം അവരൊക്കെ ആ ഒരു അജ്ഞതയിൽ മുഴുകിപ്പോയിരിക്കുകയാണ്. അപ്പം ഈ മരണവേള എന്ന് പറയുന്നത് വളരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കും, നമുക്ക് ഭൗതിക തലത്തിൽ നമ്മൾ പലതരം പരീക്ഷകൾ നമ്മൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. സ്കൂളിലുള്ള പരീക്ഷ, പിന്നെ ഒരു ജോലി നേടാൻ വേണ്ടിയിട്ടുള്ള ഇന്റർവ്യൂ ആകുന്ന പരീക്ഷ, അല്ലെങ്കിൽ പലതരത്തിലുള്ള പരീക്ഷണ ഘട്ടങ്ങളുണ്ട്. നമുക്ക് അസുഖം വരുമ്പം അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു പരീക്ഷണം, അങ്ങനെ പലതരത്തിലുള്ള പല അനുഭവങ്ങൾ, പലതരത്തിലുള്ള പരീക്ഷണങ്ങളും പരീക്ഷകളും ഒക്കെ നമ്മൾ തരണം ചെയ്തിട്ടാണ് നമ്മൾ ജീവിതം മുന്നോട്ട് നീക്കുന്നത്. പക്ഷെ ഏറ്റവും വലിയ പരീക്ഷണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പരീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ മരണവേളയാണ്. ആ മരണവേളയിലെ നമ്മുടെ ചിന്ത എന്താണോ, അപ്പൊ നമ്മൾ തുടക്കം മുതലേ നമ്മൾ വെറും ഭൗതിക തലത്തിൽ എന്താണ് നിദ്ര, ഭൗതിക അഭിലാഷങ്ങൾ, ആഗ്രഹങ്ങൾ, അമിതമായിട്ടുള്ള കാമാവേശം ഉള്ളവര്, പലതരത്തിലുള്ള ആഗ്രഹങ്ങളിൽ പെട്ടുഴലുന്നവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഭഗവാനെ കുറിച്ചൊന്നും അറിയില്ല, ഈ ജ്ഞാനം ഒന്നുമില്ല. അപ്പൊ അവരൊക്കെ ആ ആഗ്രഹങ്ങളൊക്കെ വിചാരിച്ച് മരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അധവദിച്ച ജന്മങ്ങളായിരിക്കും എടുക്കേണ്ടി വരും. അവർക്കൊന്നും പിന്നീട് ഒരു മനുഷ്യജന്മം തന്നെ ലഭിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അപ്പൊ നമ്മുടെ മരണവേള എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും ജനിച്ചത്? എന്തുകൊണ്ടാണ്? നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ടല്ല നമ്മൾ മരിച്ചത്. അതുകൊണ്ടാണ് ഇപ്പോഴും നമുക്ക് ജന്മം എടുക്കേണ്ടി വന്നത്. പക്ഷെ നമ്മൾ പൂർവ്വജന്മങ്ങളില് നമ്മൾ എന്തൊക്കെയോ പുണ്യം ചെയ്തിട്ടുണ്ട്, സുഹൃത്തുമൊക്കെ ചെയ്തത് കൊണ്ടാണ് ഈ ജന്മത്തിൽ നമുക്ക് ഭഗവാനെ കുറിച്ച് പഠിക്കുവാനും മനസ്സിലാക്കുവാനുള്ള ഒരു ബുദ്ധിയും ബോധവും താല്പര്യവും ഭഗവാൻ തന്നത്. അപ്പോൾ ഇനിയുള്ള ഈ ഒരു ജന്മം നമ്മൾ വളരെ കരുതലോടുകൂടി നമ്മൾ കർമ്മങ്ങൾ ചെയ്യുകയും ഭഗവാനിലേക്ക് മനസ്സർപ്പിക്കുകയും ചെയ്തെങ്കിൽ അടുത്ത ജന്മം, ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ കൂടി നമുക്ക് നമ്മുടെ പാപങ്ങളൊക്കെ തീർന്നെങ്കിൽ മാത്രമേ നമുക്ക് ജന്മം എടുക്കാതിരിക്കുന്ന ഒരു ഇതിലേക്ക് എത്തുകയുള്ളൂ. ഭഗവാന്റെ ഹരേ കൃഷ്ണ നാമ മന്ത്രം എന്ന് പറഞ്ഞ് 3 കോടി തവണ ജപിച്ചു തീർത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പരമപദ പ്രാപ്തി എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഇപ്പൊ നമ്മൾ സുഹൃതം ചെയ്യുക, നമ്മൾ നാമമൊക്കെ ജപിച്ചെങ്കിൽ അടുത്ത ജന്മം നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ജന്മം ലഭിക്കുകയുള്ളൂ. പക്ഷെ ഇപ്പൊ നമ്മൾ കുറെ കാലം കൃഷ്ണാവബോധം പരിശീലിച്ചു, പിന്നീട് നമ്മൾ അതൊക്കെ വിട്ടിട്ട് വീണ്ടും ഭൗതിക തലത്തിലേക്ക് പോയി മോശം കർമ്മങ്ങളൊക്കെ ചെയ്ത് അതും ഇതുമൊക്കെ ഭക്ഷിച്ച്, മത്സ്യമാംസങ്ങളൊക്കെ ഭക്ഷിക്കുക, അത് ചെയ്യുക ഇത് ചെയ്യുക, അങ്ങനെ മോശം കർമ്മങ്ങളൊക്കെ ചെയ്ത് അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുക, പിന്നെ ചൂത് കളിക്കുക, അങ്ങനെയുള്ള മോശം കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ മോശം കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൊല്ലുക, പിന്നെ അന്യന്റെ മുതൽ തട്ടിയെടുക്കുക, മോഷ്ടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള മോശം അധവദിച്ച കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, നമ്മൾ അധവദിച്ചു പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾക്ക് അധവദിച്ച ജന്മത്തിലേക്ക് പോകേണ്ടി വരും. പിന്നീട് നമുക്ക് ഈ ഒരു ജ്ഞാനം കിട്ടാതെ വരും.
പിന്നീട് എന്തെങ്കിലും ഒരു ഭാഗ്യം കൊണ്ട് നമ്മൾ ഈ ഒരു ജന്മം അങ്ങനെ നമ്മൾ വഴിതെറ്റി പോയാലും നമ്മൾ കുറച്ചൊക്കെ അനുഷ്ഠിച്ചത് കൊണ്ട് ഭഗവാൻ വീണ്ടും നമുക്കൊരു അനുഗ്രഹം തരും. നമുക്ക് വീണ്ടും തിരിച്ച് ആ ഒരു ഭക്തിയിലേക്ക് വരാനുള്ള ഒരു ബുദ്ധി നമുക്ക് ഭഗവാൻ തരും. പക്ഷെ ഒരിക്കലും ഭഗവാനിലേക്ക് എത്തിപ്പെടാത്തവർ വീണ്ടും വീണ്ടും അധവദിച്ചു പോവുകയുള്ളൂ. പക്ഷെ കുറച്ചൊക്കെ നമ്മൾ ഭഗവാന്റെ ഭക്തി അനുഷ്ഠിച്ചിട്ട് വീണ്ടും നമ്മൾ വഴിതെറ്റിപ്പോയി അതിൽ നിന്ന് അധവദിച്ചു പോയാലും ഭഗവാന്റെ കാരുണ്യം നമുക്ക് അടുത്ത ജന്മത്തിൽ ലഭിക്കും. പക്ഷെ നമ്മൾ ഒരിക്കലും അധവദിച്ചു പോകത്തില്ല. നമുക്ക് വീണ്ടും ഭഗവാന്റെ കാരുണ്യം ലഭിച്ച് വീണ്ടും നമ്മൾ എവിടെ വെച്ചാണോ ഭഗവാന്റെ ഭക്തി നിർത്തിയത് ഈ ജന്മത്തില്, അപ്പൊ അത് തൊട്ട് നമുക്ക് അതിനുശേഷം അതിന് മുന്നോട്ട് പോകാനുള്ള ഒരു ബുദ്ധിയും ബോധവും ഭഗവാൻ നമുക്ക് തരും. അപ്പൊ മരണവേളയിൽ ഭഗവാനെ സ്മരിക്കേണ്ടതിന്റെ ഒരു പ്രാധാന്യം വളരെ പറയുന്നതാണ് യം വാപി സ്മരൻ ഭാവം രജത്യന്തേ കളയവനം തം തമേവതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിത എന്ന ഈ ശ്ലോകം. അപ്പം ഭഗവാനെ സ്മരിച്ച് നമ്മൾ മരിക്കുമ്പം ആ ഒരു മരണവേള അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അപ്പം അതിനകത്ത് ജഡഭരതൻ എന്ന് പറയുന്ന ജഡഭരതന്റെ ഒരു കഥയുണ്ട്. അദ്ദേഹം മരണസമയത്ത് അദ്ദേഹം രാജാവായിരുന്നു. ആ രാജാവ് രാജ്യഭാരമൊക്കെ മക്കളെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം വാനപ്രസ്ഥത്തിന് പോകുന്നു. വാനപ്രസ്ഥത്തിൽ അദ്ദേഹം ഭഗവാനെ വളരെയധികം കർമ്മങ്ങളൊക്കെ ചെയ്ത് ആ ഭഗവാനെ ഹൃദയത്തിൽ ദൃഢനിശ്ചയത്തോടുകൂടി പ്രതിഷ്ഠിക്കുന്ന ആ ഒരു സാധനാക്രമത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ അദ്ദേഹം ഒരു മാൻകുട്ടി അദ്ദേഹത്തിന്റെ വളരെ വിശദമായിട്ട് പറയാനുണ്ട്. അപ്പൊ നമുക്ക് സമയം തീരാനാവുകയാണ്. അങ്ങനെ അദ്ദേഹം ഒരു മാൻകുട്ടിയെ എടുത്ത് വളർത്തുകയാണ്. അങ്ങനെ ആ മാനിനെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹം ജീവൻ വെടിയുകയും അദ്ദേഹം ഭഗവാനെ കുറിച്ചൊക്കെ മറന്നുപോയി, ഭഗവാന് കർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്നൊക്കെ മാറിപ്പോയി. അങ്ങനെ അദ്ദേഹത്തിന് മാനിനെ സ്മരിച്ചുകൊണ്ട് മരിക്കേണ്ടി വരികയും വീണ്ടും അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു മാനായിട്ട് ജന്മം എടുക്കേണ്ടി വരികയും പോയ ജന്മത്തെ അദ്ദേഹം ഭഗവാനിൽ ഭക്തി പരിശീലിച്ചതുകൊണ്ടും ഭക്തനായിരുന്നത് കൊണ്ടും അദ്ദേഹത്തിന് പൂർവ്വജന്മം നല്ല ഓർമ്മയുണ്ടായിരുന്നതുകൊണ്ട് പിന്നീട് അദ്ദേഹം ആ ഒരു മറ്റു ആൾക്കാരുമായിട്ടൊന്നും സംഘം ചെയ്യാതെ ആ ഒരു ഭക്തിയിലേക്ക് ഉയരുന്ന രീതിയിൽ അദ്ദേഹം കൂടുതൽ സാധന അനുഷ്ഠിക്കുകയും ആ മോക്ഷപ്രാപ്തി നേടുകയും ചെയ്ത ഒരു ജഡഭരതന്റെ കഥയാണ് ഇവിടെ. അപ്പൊ മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയില്ല. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവാന്റെ സ്മരണ ഉദിക്കും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന നാമജപം അത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. അപ്പൊ നമുക്ക് മരണവേളയിൽ നമുക്ക് ഭഗവാനെ സ്മരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിരന്തരമായിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം വളരെ ശ്രദ്ധയോടുകൂടി ജപിക്കുക എന്നുള്ളതാണ്. നമ്മൾ നാമം ജപിക്കേണ്ടത് എങ്ങനെയാണ്, നാമം ജപിക്കുമ്പോൾ ചെയ്യാൻ പാടില്ലാത്തത് എന്ത്, ചെയ്യേണ്ടത് എന്തെന്നൊക്കെ എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരുന്നു. അപ്പം നമ്മൾ ജപിക്കുന്നത് നമ്മൾ തന്നെ കേട്ടുകൊണ്ട് വളരെ വ്യക്തമായിട്ട് സ്ഫുടതയോടുകൂടി ശ്രദ്ധയോടുകൂടി തന്നെ വേണം ജപിക്കുവാനായിട്ട്. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യ ച മയി അർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയഃ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയതകർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചു മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചു വരുന്നാൽ സംശയമില്ല, നീ എന്നെ പ്രാപിക്കും സംശയമില്ല എന്ന് ഭഗവാനോട് ഉറപ്പു തരികയാണ്. അപ്പോൾ ശ്രീകൃഷ്ണ രൂപത്തിൽ തന്നെ എപ്പോഴും ഭഗവാനെ ഓർമ്മിക്കുവാനാണ് ഭഗവാനോട് വ്യക്തമായിട്ട് പറയുന്നത്. അതോടൊപ്പം തന്നെ അർജുനന്റെ നിയതകർമ്മം എന്ന് പറഞ്ഞാൽ ഇപ്പോഴിവിടെ യുദ്ധം ചെയ്യുക എന്നുള്ള. അപ്പൊ ആ യുദ്ധം ചെയ്യാതെ നിൽക്കുകയാണ് അർജുനൻ. അപ്പം അർജുനനോട് ഇതെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് അർജുനനോട് പറയുകയാണ്, അപ്പൊ എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർമ്മിക്കുക, അതിനോടൊപ്പം തന്നെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുക. അപ്പൊ നിന്റെ കർമ്മങ്ങളൊക്കെ എനിക്കായി അർപ്പിച്ചുകൊണ്ട് മനസ്സും ബുദ്ധിയും ഒക്കെ എന്നിൽ ഉറപ്പിക്കുക ഇരുന്നാൽ ഉറപ്പായിട്ടും നീ എന്നെ പ്രാപിക്കും, സംശയമില്ല എന്ന് പറയുന്നു. അടുത്തത് അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചും പ്രസക്തമാണ്. ഇതൊക്കെ നമുക്കെല്ലാം ബാധകമായിട്ടുള്ള കാര്യമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവൃത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയും ആവാം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കുവാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു എന്നതിന് സംശയമില്ല എന്നിവിടെ അടിവരയിട്ട് പറയുന്നു.
അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ജപിക്കുന്നത് നമ്മൾ തന്നെ കേട്ടുകൊണ്ട് വളരെ ശ്രദ്ധയോട് കൂടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള അടുക്കും ചിട്ടയോടും കൂടി ദൃഢനിശ്ചയത്തോടു കൂടിയിട്ടുള്ള ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കൊണ്ട് കൃത്യമായിട്ട് നമ്മുടെ മനസ്സും ബുദ്ധിയൊക്കെ നിരന്തരമായിട്ട് ഭഗവാനിൽ ഏകാഗ്രീകരിക്കാൻ ഉതകുന്ന രീതിയിലേക്ക് ഉള്ളൊരു തലത്തിലേക്ക് നമ്മൾ എത്തുകയും അങ്ങനെ നമുക്ക് മരണസമയത്ത് ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അപ്പം ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്യുമ്പോഴും നമ്മുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ഭഗവാൻ ആരെയും പ്രേരിപ്പിക്കുന്നില്ല എന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള പലതരത്തിലുള്ള കടമകളും കർത്തവ്യങ്ങളും ജോലികളും എല്ലാം ഉണ്ട്. അതൊക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതൊക്കെ ചെയ്തുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അതൊക്കെ ചെയ്യുക. അപ്പം മനസ്സും ബുദ്ധിയും ഒക്കെ എന്നിൽ അർപ്പിച്ചുകൊണ്ട് നീ നിന്റെ നിയത കർമ്മങ്ങൾ അനുഷ്ഠിക്കുക എന്നാണ് ഇവിടെ അർജുനന് പറഞ്ഞു കൊടുത്തത്. അത് നമുക്കും ബാധകമാണ്. നമ്മളും അങ്ങനെയാണ് ജീവിതത്തിൽ പരിശീലിക്കേണ്ടത്, പ്രാക്ടീസ് ചെയ്യേണ്ടത്. അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പോൾ ഭഗവാനെ പ്രാപിക്കുന്നവരാര എങ്ങനെയുള്ളവരാണെന്ന് ഭഗവാൻ പറയുകയാണ്. പരമദിവ്യോത്തമ പുരുഷനായിട്ട് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടുകൂടി, ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. സർവം വാസുദേവ സർവമിതി, വാസുദേവനായ കൃഷ്ണനാണ് എല്ലാം എന്ന് മനസ്സിലാക്കിയ ആ തികഞ്ഞ ജ്ഞാനത്തോട് കൂടിയിട്ട് ആരാണോ ഭഗവാനെ അങ്ങനെ ധ്യാനിക്കുന്നത്, ആരാണോ എന്തൊക്കെ ജീവിതത്തിൽ ഉടനീളം തനിക്ക് ചെയ്യേണ്ടുന്ന എല്ലാ കടമകളും കർത്തവ്യങ്ങളും നിർവഹിക്കുന്നത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് ഭഗവാനെ നിരന്തരം തുടർച്ചയായിട്ട് സ്മരിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നത്, മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയുള്ള ഒരു നിശ്ചയമായിട്ട് ഭഗവാനെ പ്രാപിക്കുമെന്ന് പറയുന്നു. കവിം പുരാണ മനുശാസിതാര ശാസിതാരമണോരണീയാം സാ മനുസ്മരേദ്യാം സർവസ്യ ധാതാരമചിന്യ രൂപമാദിത്യവർണം തമസ പരസ്താദ്. കവിം പുരാണമനുശാസിത രമണോരണീയാം സ അനുസ്മരേദ്യ സർവസ്യ ധാതാരം അചിന്യ രൂപം ആദിത്യവർണം തമസ പരസ്താദ്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്ത്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. അപ്പോൾ നമ്മൾക്ക് ഭഗവാനെ ധ്യാനിക്കണം നമ്മള്. അപ്പൊ ധ്യാന വിഷയം എന്ന് പറയുന്നത് ശരിക്കും ഭഗവാനാണ്. എല്ലാ യോഗികളുടെയും ധ്യാന വിഷയം എന്ന് പറയുന്നത് ഭഗവാനെ അറിഞ്ഞ വ്യക്തികളുടെ ധ്യാന വിഷയം യോഗികളാണ്. അല്ലാത്തവരൊക്കെ ഒരു പ്രകാശത്തിനെ ധ്യാനിക്കുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കളെ ആയിരിക്കും അവർ ധ്യാനിക്കുന്നത്. പക്ഷെ ഭഗവത് ഭക്തന്മാരുടെ ധ്യാന വിഷയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഭഗവാനെ അറിഞ്ഞ ഒരു യോഗിയുടെ, എല്ലാ യോഗത്തിന്റെയും പരിപൂർണത എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ അറിയലാണ്. അപ്പൊ അങ്ങനെ അറിഞ്ഞ യോഗികളുടെ ധ്യാന വിഷയം എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പം എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടതെന്ന് ഭഗവാൻ തന്നെ ഇവിടെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരുവാണ്. സർവജ്ഞനും ആദി പുരുഷനാണ്. എല്ലാറ്റിന്റെയും ആദി പുരുഷനായിട്ടുള്ളത് ഭഗവാനാണ്. പുരുഷൻ എന്ന് പറയുന്ന ഒറ്റൊരാളുള്ളത് ഭഗവാൻ മാത്രമേ ഉള്ളൂ. ആ പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായിട്ടുള്ള എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള ആദി പുരുഷനും എല്ലാറ്റിന്റെയും നിയന്താവാണ് ഭഗവാൻ. ഭഗവാൻ അണുവിനേക്കാൾ ചെറുതുമാണ്. ഭഗവാൻ എല്ലാറ്റിന്റെയും പരിപാലകനുമാണ്. എല്ലാ നമ്മുടെയൊന്നും ഭൗതിക അനുമാനങ്ങൾക്കൊക്കെ അതീതനാണ് ഭഗവാൻ. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ അറിവിനും നമ്മുടെ ബുദ്ധിക്കും ബോധതലത്തിനും ഒക്കെ അപ്പുറമാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പം ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്. നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട്, ഭൗതിക ചിന്തകൾ കൊണ്ട്, ഭൗതിക ജ്ഞാനം കൊണ്ട് നമുക്ക് ഭഗവാനെ അളക്കാൻ സാധ്യമല്ല. അപ്പൊ ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യ രൂപനും, നമുക്ക് ചിന്തിക്കാനോ നമുക്ക് സങ്കല്പിക്കാനോ പോലും പറ്റില്ല ഭഗവാന്റെ രഹസ്യങ്ങളും ഭഗവാന്റെ അതീന്ദ്രിയ തലം എങ്ങനെയാണെന്നുള്ളതും നമുക്ക് ഗ്രഹിക്കാൻ പോലും സാധ്യമല്ല. അതുകൊണ്ടാണ് ഭഗവാനെ അങ്ങനെ വിശേഷിപ്പിക്കുന്നത്. അതീതനും അചിന്യ രൂപനും. ഈ ഭഗവാന്റെ സൃഷ്ടി തന്നെയാണ് ഈ ഭൗതിക പ്രകൃതി. പക്ഷെ ഭഗവാൻ അതിലൊന്നും പെടുന്നില്ല. ഭഗവാനെ അത് ബാധിക്കുന്നതില്ല. അതൊക്കെ നമ്മൾ ജീവാത്മാക്കൾക്ക് മാത്രം ബാധിക്കുന്നതാണ്. നമുക്ക് ജീവാത്മാക്കൾക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇവിടെ പരമാത്മ രൂപത്തിൽ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നതും. ഭഗവാൻ ഇവിടെ ഈ 84 ലക്ഷം ജീവവർഗങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്ന ഈ ഭൗതിക ലോകം സൃഷ്ടിച്ചു നൽകുന്നത് ജീവാത്മാക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഭഗവാൻ ഇതിനൊക്കെ അതീതനാണ്. ഈ ഇന്ദ്രിയങ്ങളൊക്കെ നൽകിയതും ഇന്ദ്രിയങ്ങൾക്കൊക്കെ ഉടമസ്ഥനാണ്. ഇന്ദ്രിയങ്ങളുടെ ഉടമസ്ഥനാണ് ഭഗവാൻ. അപ്പം ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. അപ്പൊ സർവജ്ഞനാണ്, ആദിപുരുഷനാണ്, എല്ലാറ്റിന്റെ നിയന്താവും അണുവിനേക്കാൾ ചെറുതുമാണ്, സകലതിന്റെ പരിപാലകനും ഭൗതികാനുമാനങ്ങൾക്ക് അതീതനും അചിന്ത്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. അപ്പം ഇതൊരു ചോദ്യത്തിന് ഉത്തരമാണ്.
പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് തതരം പുരുഷമുപേതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായി പൂർണ്ണഭക്തിയോടെ ഭ്രുവമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കുന്നു. അനന്യചേതാ സതതം യോമാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തതയോടെ എപ്പോഴും എന്നെ സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. അപ്പം എല്ലായ്പ്പോഴും ഭക്തിയുത സേവനത്തിൽ സ്ഥിരചിത്തത്തോടുകൂടി, സ്ഥിരചിത്തത്തോട്, സ്ഥിരബുദ്ധിയോടുകൂടി എപ്പോഴും ഭഗവാനെ സ്മരിക്കുന്ന ഒരു യോഗനിഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഭഗവാൻ സുപ്രാപ്യനാണ്. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാനഃ സംസിദ്ധിം പരമാം ഗതി. അപ്പം ഭഗവാൻ ഇവിടെ ഈ ഒരു ഭൗതിക ലോകത്തെ കുറിച്ച് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരികയാണ്. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകിയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പോൾ ഈ ലോകത്തിനെ കുറിച്ച് ഭഗവാൻ വ്യക്തമായിട്ട് പറയുകയാണ്. ഭഗവാൻ സൃഷ്ടിച്ച ഭഗവാന്റെ ഈ ലോകം ദുഃഖപൂർണമായിട്ടുള്ള ലോകമാണ്. ഇവിടെ ജന്മ മൃത്യു ജരാവ്യാധികളാണുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് ഒരിക്കലും ആർക്കും മോചനമില്ല. ജനിച്ചാൽ ഒരിക്കൽ നമ്മൾ മൃത്യു വരും, ജരാനരകൾ ബാധിക്കും, രോഗങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും നമ്മൾ അനുഭവിച്ചേ മതിയാകും. ഇതിൽ നിന്ന് ഒരു ജീവാത്മാക്കൾക്ക് 84 ലക്ഷം ജീവിവർഗങ്ങൾക്ക് മോചനമില്ല. എല്ലാവരും ജനിക്കുകയും ചെയ്യും, അസുഖങ്ങളും ബാധിക്കും, ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടിയും വരും, മരണത്തെ അഭിമുഖീകരിക്കേണ്ടിയും വരും. അപ്പൊ ഇതിങ്ങനെ നിരന്തരം ഈ ചക്രം ഇങ്ങനെ നിരന്തരം ജനന മരണ ചക്രം ഇങ്ങനെ വന്നും പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഇത് ദുഃഖപൂർണമാണ്. അങ്ങനെയാണ് ഈ ഭഗവാൻ ഈ ലോകം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം ഈ ലോകം ദുഃഖാലയമാണ്. അപ്പൊ ദുഃഖാലയമായ ഈ ലോകത്തിലേക്ക് എങ്ങനെയുള്ളവരാണ് ഈ ഒരു ദുരിതപൂർണമായ ലോകം അടുത്തവർക്ക് ഒരിക്കലും ഇവിടെ ജനിക്കണ്ട, ഇനി ഈ ലോകത്തിലേക്ക് എനിക്ക് ജനിക്കുകയേ വേണ്ട എന്നുള്ളവരെ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭഗവാനെ ശരണാഗതി പ്രാപിക്കും. നിരന്തരം ഭഗവത് സ്മരണയോടുകൂടി മരണസമയത്തും ഭഗവാനെ സ്മരിച്ചിട്ട് പോകാൻ സാധിക്കുന്നവർക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ ലോകത്തിൽ എത്തിയവർക്ക് പിന്നെ ഒരിക്കലും തിരിച്ചു വരവില്ല. കാരണം ഭഗവാന്റെ ലോകം എന്ന് പറയുന്നത് ശാശ്വതമായിട്ടുള്ള ധാമമാണ്, പരമപദമാണത്. അപ്പം ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ച മഹാത്മാക്കളൊക്കെ പരിപൂർണത നേടിയവരാണ്. അപ്പം ഭക്തിയോഗത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് ഭഗവാനെ അറിയുക എന്നുള്ളതാണ് പരിപൂർണത. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും അസ്ഥിരമായിട്ടുള്ള ഈ ലോകത്തേക്ക് തിരിച്ചു വരേണ്ട ആവശ്യം വരുന്നില്ല. ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോ അർജുന മാമുപേത്യ തു കൗന്ദേയ പുനർജന്മന വിദ്യതേ. അപ്പോൾ ഭഗവാൻ ഇവിടെ ഭൗതിക ലോകങ്ങളെ കുറിച്ചും ഭഗവാന്റെ ധാമത്തെ കുറിച്ചും വ്യക്തമായിട്ട് പറഞ്ഞു തരികയാണ്. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽ ഏറ്റവും അധമമായിട്ടുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണങ്ങളായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരുന്നില്ല. അപ്പം 14 ലോകങ്ങളെ കുറിച്ചും ഭഗവാൻ പറയണം. 14 ലോകങ്ങളുടെയും ഒരു ഗുണം എന്താണ്? 14 ലോകങ്ങളിൽ ഓരോ ലോകങ്ങളും ശാശ്വതമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ലോകങ്ങളല്ല, അവയൊക്കെ നശ്വരമായിട്ടുള്ള ലോകങ്ങളാണ്. അവിടെയൊക്കെ എന്താണ് സംഭവിക്കുന്നത്? ജനന മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ലോകങ്ങളാണ്, ദുരിതപൂർണങ്ങളായ സ്ഥലങ്ങളാണ് ഈ 14 ലോകങ്ങൾ. ഈ ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉന്നതമായ ഗ്രഹം എന്ന് പറയുന്നത് ബ്രഹ്മലോകമാണ്, അഥവാ സത്യലോകമാണ്. ബ്രഹ്മാവിന്റെ ലോകവും ജനന മരണങ്ങളുള്ള ലോകമാണെന്നാണ് പറയുന്നത്. അപ്പൊ ബ്രഹ്മാവിന് തന്നെ മരണമുണ്ട്. ബ്രഹ്മാവ് എന്ന് പറയുന്നത് ഒരു ബ്രഹ്മാവ് മാത്രമല്ല, ഭഗവാൻ എത്രയൊക്കെ ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടോ ആ ബ്രഹ്മാണ്ടങ്ങളിലൊക്കെ എത്ര ഗ്രഹങ്ങളുണ്ട്, ആ ഓരോ ഗ്രഹങ്ങളിലും ഓരോ ലോകങ്ങളിലും ഓരോ ബ്രഹ്മാത്മാക്കളുണ്ട്. അപ്പം ഓരോരോ ഉയർന്ന ലോകങ്ങൾക്കനുസരിച്ചിട്ടുള്ള നമ്മുടെ ഈ ലോകത്തുള്ള ബ്രഹ്മദേവന് 4 ശിരസ്സാണുള്ളത്. അപ്പം ഉയർന്ന ലോകങ്ങളിലൊക്കെയുള്ള ബ്രഹ്മദേവന്മാർക്കൊക്കെ ആ ഉയർന്ന ലോകങ്ങൾക്കനുസരിച്ചിട്ടുള്ള ശിരസ്സുകളാണ്. 10 തല, ഒരുപാട് ശിരസ്സുകളുള്ള ബ്രഹ്മദേവന്മാരുണ്ട്. 1,00,000 തലകൾ വരെയുള്ള ബ്രഹ്മദേവന്മാരുണ്ട് ആ ലോകത്തിന്റെ ഉയർച്ച അനുസരിച്ച്. പക്ഷെ ഉയർന്ന ഗ്രഹങ്ങളാണെങ്കിൽ പോലും ആ ഗ്രഹങ്ങളൊക്കെ ഭൗതിക ലോകങ്ങളാണ്. ഭൗതിക ലോകത്തിന്റെ ഒരു വിശേഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ താൽക്കാലികമാണ്, അത് വരികയും പോവുകയും ചെയ്യുക. താൽക്കാലികമായിട്ട് ഭഗവാൻ സൃഷ്ടിച്ച ലോകമാണ്. ജീവാത്മാക്കൾക്ക് വേണ്ടി, തന്റെ ഉത്കൃഷ്ട ശക്തിയായ ജീവാത്മാക്കൾക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഭൗതിക ലോകം സൃഷ്ടിച്ചത്. അപ്പോൾ ആ ഭൗതിക ലോകത്തിന്റെ ഒരു രീതി എന്താന്ന് വെച്ചാൽ അവിടെ ജനന മരണങ്ങളും ദുഃഖ ദുരിതങ്ങളും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അത് ഈ ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉയർന്ന ലോകമായ ബ്രഹ്മലോകം മുതൽ ഏറ്റവും താഴ്ന്ന ലോകമായ പാതാളം വരെ, സുതലാതല, വിതല, തലാതല എന്ന് പറയുന്ന താഴോട്ടുള്ള മുകളിലോട്ടുള്ള ഉയർന്ന ലോകങ്ങളെ ഊർധ്വലോകങ്ങളും താഴോട്ടുള്ള അധോ ലോകങ്ങൾ എന്ന് നോക്കും. ഈ ലോകങ്ങളെല്ലാം എല്ലാ ലോകങ്ങളിലും 14 ലോകങ്ങളിലും
ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ലോകങ്ങളാണ്. അതിനാൽ ഈ ലോകങ്ങൾ നമ്മൾ സ്വർഗപ്രാപ്തി നേടിയിട്ടും ഒരു കാര്യമല്ല. സ്വർഗം എന്ന് പറയുന്നതെല്ലാം സുഖങ്ങൾ, കൂടുതൽ ഭൗതിക സുഖങ്ങൾ മാത്രമുള്ളതാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ. ആ സ്വർഗത്തിൽ പോയാലും നമുക്ക് തിരിച്ചു വരേണ്ടി വരും ഭൗതിക ലോകത്തേക്ക്. സ്വർഗപ്രാപ്തി നേടിയാൽ നമ്മൾ എന്താണ് അവിടുന്ന് എല്ലായിടത്തും നമുക്ക് വീണ്ടും വീണ്ടും ജനന മരണത്തിൽ പെട്ടുവിടലും. അപ്പം ഇതൊന്നും ഇല്ലാത്ത ലോകം എന്ന് പറയുന്നത് ഭഗവാന്റെ ലോകമാണ്. ഭഗവാന്റെ ലോകത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും ദുഃഖമോ ദുരിതമോ ഇല്ല. അവിടെ നമുക്ക് ആധ്യാത്മിക ദേഹമാണ് ലഭിക്കുന്നത്. അവിടെ നമ്മുടെ ശരീരം അതീന്ദ്രിയമാണ്. അപ്പം ഭഗവാന്റെ പരമപദത്തിൽ എത്തിയവർക്ക് പിന്നീട് ഒരിക്കലും ജന്മം എടുക്കേണ്ടി വരില്ല. അവർക്കൊരിക്കലും പിന്നീട് ജന്മമൃത്യു ജരാവ്യാധികളാൽ പെട്ടുഴലേണ്ടി വരില്ല. അവർക്കൊരിക്കലും പിന്നീട് ജന്മം എടുക്കേണ്ടി വരുന്നില്ല. അവ്യക്തോക്ഷര ഇത്യുക്തസ്തമാഹു പരമാം ഗതിം യം പ്രാപ്യന നിവർത്തന്തേ തദ്ധാമ പരമം മമാം. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമമായ ധാമം. അപ്പം ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകതകളാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ ധാമത്തിനെ കുറിച്ച് വേദാന്തികൾ, അതായത് വെളിച്ചത്തെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, അവ്യക്ത ബ്രഹ്മവാദികളെ കുറിച്ച്. അപ്പൊ അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയില്ല. അപ്പം അങ്ങനെയുള്ള ബ്രഹ്മവാദികള് അവ്യക്തം എന്ന് വിശേഷിപ്പിക്കുന്നതും അക്ഷയം എന്ന് വിശേഷിപ്പിക്കുന്നതും ഒക്കെ ഭഗവാന്റെ ആ പരമപദത്തെയാണ്. അവർക്കറിയില്ല പരമമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാനാണ്, പൂർണ്ണ ലക്ഷ്യം എന്നല്ലെങ്കിൽ ഒരു വ്യക്തിഗതനായിട്ടുള്ള ഈശ്വരൻ എന്ന് പറയുന്നത് ഭഗവാനാണെന്ന് അറിയില്ല. അപ്പൊ എങ്കിൽ പോലും അവരാ വിശേഷിപ്പിക്കുന്നത് ഭഗവാന്റെ പരമപദ ആ ഒരു ധാമത്തെയാണ്. അപ്പം ആ പ്രാപ്യസ്ഥാനമായിട്ടുള്ളത് വിശേഷിപ്പിക്കുന്ന അക്ഷയവും അവ്യക്തവുമാണെന്ന് വിശേഷിപ്പിക്കുന്ന ആ പ്രാപ്യസ്ഥാനം എന്ന് എത്തിപ്പെടുന്ന ഭഗവാന്റെ ആ ഒരു പരമപദത്തിൽ എത്തിച്ചേർന്നാൽ പിന്നെ ഒരിക്കലും മടങ്ങി വരേണ്ടതില്ലാത്തതുമായിട്ടുള്ള ധാമമാണ് ഭഗവാന്റെ ധാമം. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തർവമിതം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യുന്നു. അപ്പം ഭക്തി പരിശീലിക്കുന്നതുകൊണ്ട്, കൃഷ്ണാവബോധം പരിശീലിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് വേദപഠനവും യജ്ഞാചരണവും ദാനവും കാമ്യകർമ്മങ്ങളാൽ എന്നിവയൊക്കെ നേടാവുന്ന എല്ലാ പുണ്യഫലങ്ങളും നമുക്ക് നഷ്ടപ്പെടുന്നില്ല. നമുക്ക് ഭഗവത് സേവനം കൊണ്ട് തന്നെ എല്ലാ പുണ്യഫലങ്ങളും നമുക്ക് ലഭിക്കുന്നു. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നതത്രേ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി. ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെക്കുറിച്ചെല്ലാം ഉള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞു മാറും. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറയ്ക്കും. അപ്പോൾ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ട് തന്നെ നമുക്ക് ആശ്രമ വ്യവസ്ഥകളും എല്ലാ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥകളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ഭഗവാനെ അറിയുക എന്നുള്ളതാണ്. അപ്പം വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥകളൊക്കെ ജീവിതത്തിൽ പരിശീലിക്കുന്നതും പരിപാലിക്കുന്നതും ഒക്കെ ഭഗവാനെ ലക്ഷ്യം വെക്കാനാണ്, ഭഗവാനെ അറിയുവാൻ വേണ്ടിയിട്ടാണ്. അപ്പം പക്ഷെ അതൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് ആ ഒരു കൃഷ്ണാവബോധം പരിശീലനത്തിലൂടെ നമുക്ക് വേദപഠനം ആചരിക്കുന്നതിന്റെ ഗുണവും യജ്ഞാനുഷ്ഠാനങ്ങള് യജ്ഞാചരണത്തിൻ്റെതും ദാനം ചെയ്യുന്നതിന്റെയും കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ എല്ലാത്തിന്റെയും പുണ്യങ്ങളും ഫലങ്ങളും ഒക്കെ നമുക്ക് കൃഷ്ണാവബോധം ജീവിതത്തിൽ പരിശീലിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുന്നു. അപ്പം കൃഷ്ണാവബോധം പരിശീലിക്കുന്നതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ എല്ലാ വേദങ്ങളെല്ലാം പഠിച്ചതിന്റെ ആ ജ്ഞാനം നമുക്ക് ലഭിക്കുന്നു. നമ്മള് ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളും എല്ലാ വ്യവസ്ഥകൾ 4 ആശ്രമങ്ങൾ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥകളെ കുറിച്ച് നമ്മൾ പഠിച്ചിരുന്നു. അപ്പം അതെല്ലാം ഓരോ ചിട്ടവട്ടങ്ങളുണ്ട്. അതിനൊക്കെ വ്രതങ്ങളും കർക്കശമായിട്ടുള്ള വ്രതങ്ങളും ഒക്കെ അനുഷ്ഠിക്കേണ്ടതുണ്ട്. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് വളരെ നാമം ജപിച്ചുകൊണ്ടും ഏകാദശി വ്രതം അനുഷ്ഠിച്ചുകൊണ്ടും നിത്യം ഭാഗവതത്തെ സേവിച്ചുകൊണ്ടും ഭഗവത്ഗീത പഠിച്ചുകൊണ്ടും നമുക്ക് അങ്ങനെ ജീവിതത്തിൽ നിരന്തരം പരിശീലിച്ചുകൊണ്ട് നമുക്ക് ആ ഒരു ജ്ഞാനത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട്, ഭഗവത് ഭക്തിയിലേക്ക് ഉയരാനുമായിട്ട് നമുക്ക് സാധിക്കുന്നു. ഗീതാ പഠനത്തിൽ ആനന്ദം വളരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പ്രേമഭാവം ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണാവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നത്. അപ്പോൾ നമുക്ക് ശാശ്വതമായ ആനന്ദം ലഭിക്കുന്നത് ഭഗവാന്റെ ധാമത്തിൽ മാത്രമേ നമുക്ക് ശാശ്വതമായ ആനന്ദം ലഭിക്കുകയുള്ളൂ. ഇവിടുന്ന് നമുക്ക് താൽക്കാലികമായിട്ട് ലഭിക്കുന്ന സുഖവും സന്തോഷമെല്ലാം വെറും താൽക്കാലികം മാത്രമാണ്.
അപ്പം നമ്മൾ നിരന്തരം ഭഗവത്ഗീത പഠിക്കുന്നതോടുകൂടി നമ്മുടെ ബുദ്ധി ഭഗവാനിൽ മനസ്സുറപ്പിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾക്ക് ആ ഒരു ഗീതാ പഠനത്തിൽ നമുക്ക് ആനന്ദം വളർന്നു വരുന്നു. നമുക്ക് ആ ഭഗവാനോട് ഒരു താല്പര്യം വർദ്ധിക്കുമ്പോൾ നമുക്ക് ആ ഒരു മനസ്സിൽ സ്വാഭാവികമായിട്ടൊരു സന്തോഷവും ആനന്ദവും വരികയും അതിന്റെ ഉച്ചകോടിയിൽ എത്തുന്നതാണ് കൃഷ്ണാവബോധത്തിന്റെ ഒരു ഭഗവാനോടൊരു പ്രേമഭാവം വരുന്നത്. ആ പ്രേമഭാവത്തിൽ എത്തിക്കഴിയുമ്പോൾ ജീവിതത്തിന്റെ പരിപൂർണത നമ്മൾ നേടിക്കഴിഞ്ഞു. അപ്പൊ ഭക്തിയുടെ പല ഘട്ടങ്ങളുണ്ട്. തുടക്കത്തിൽ നമ്മൾ സാധനാ ഭക്തിയാണ് അനുഷ്ഠിക്കുന്നത്. ആ ഭക്തിയുടെ ഏറ്റവും ഉന്നതമായ അവസ്ഥയാണ് ഭഗവാനോട് മാത്രം ആസക്തി ഉള്ളത്. മറ്റെല്ലാം വെടിഞ്ഞുകൊണ്ട് ഭഗവാനിൽ മാത്രം മതി എന്നുള്ള ആ ഒരു ഭാവതലത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പൊ അങ്ങനെയുള്ള എത്തിയൊരു വ്യക്തിക്കാണ് ആ വൃന്ദാവനം എന്ന ഗോലോകധാമം എന്ന കൃഷ്ണ ലോകത്തേക്ക് നമുക്ക് പ്രവേശനം ലഭിക്കുന്നത്. അപ്പോൾ അവിടെയാണ് നമുക്ക് ശാശ്വതമായിട്ടുള്ള ആനന്ദം കിട്ടുന്നത്. അപ്പൊ നമ്മുടെയൊക്കെ ലക്ഷ്യം അതായിരിക്കണം. ഈ ജന്മത്തിൽ അല്ലെങ്കിൽ കുറച്ച് ജന്മം കൊണ്ട് നമുക്ക് ആ ഒരു ഭഗവാനിൽ ആ പ്രേമഭക്തിയിലേക്ക് എത്തുന്ന മറ്റൊന്നും ഭൗതിക ആഗ്രഹങ്ങളും മോഹങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ മനസ്സിനെ ഭഗവാനിലേക്ക് മാറ്റിയിട്ട് ആ ഒരു തലത്തിലേക്ക് എത്തുന്ന ആ ഒരു പ്രക്രിയ നമ്മൾ ഈ ജന്മത്തിൽ തുടർന്നെങ്കിൽ മാത്രമേ വരും ജന്മങ്ങളിൽ നമുക്ക് അതിലേക്ക് ഉയരാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്തത് ഗോപീചന്ദനത്തിനെ കുറിച്ചാണ്. ഗോപീചന്ദനം ദ്വാരകയിലെ മണ്ണാണ്. ഗോപീചന്ദനം ധരിച്ചാൽ ഭൂതപ്രേത പിശാചുകൾ നമ്മെ സമീപിക്കില്ല. ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുന്നയാൾ എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാകും. ഗോപീചന്ദനം ധരിക്കുന്നയാൾക്ക് ഗംഗാ നദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. 1000 അശ്വമേധയജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. ഗോപീചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. അദ്ദേഹം ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. അപ്പം ഗോപീചന്ദനത്തിന്റെ സവിശേഷതകളാണ്, ഗുണങ്ങളാണ് ഇവിടെ പറയുന്നത്. ഗോപീചന്ദനം ധരിച്ചാൽ ഭൂതപ്രേത പിശാചുകൾ നമ്മളെ ബാധിക്കില്ല. ദ്വാരകയിലെ ഒരു സവിശേഷമായിട്ടുള്ളൊരു മണ്ണാണ് ഗോപീചന്ദനം. അപ്പം ഗോപീചന്ദനം ധരിക്കുന്നയാൾക്ക് ഗംഗാ നദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. 1000 അശ്വമേധയജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. അപ്പൊ ഗോപീചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് ഒരിക്കലും യമധർമ്മന്റെ കിങ്കരന്മാരോ ഒന്നും ഒരിക്കലും സമീപിക്കില്ല. ആ ഭക്തൻ ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ അധ്യായത്തിന്റെ ചോദ്യോത്തരങ്ങൾ എല്ലാവരും ഈ ഒരു അധ്യായം നോക്കി മനസ്സിലാക്കി എല്ലാവരും എഴുതിയെടുക്കണം എന്ന് പറയാണ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മനസ്സിലായി എന്ന് വിചാരിക്കുന്ന 2 അധ്യായങ്ങളും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. ചോദ്യോത്തരങ്ങളൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് നോക്കി എഴുതിയെടുക്കുന്നുണ്ടോ? എല്ലാവരും എഴുതിയെടുക്കുന്നുണ്ട് മാതാജി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പിന്നെ ഗ്രൂപ്പിൽ ഇട്ടാൽ മതി കേട്ടോ. ഉത്തരം പറഞ്ഞുതരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. ബാക്കി നാളെ എടുക്കാം. വംശ കൽപതരുഭ്യശ്ച കൃപ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्त वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्णा. हरे कृष्णा. हरे कृष्णा. थैंक यू माताजी. हरे कृष्णा माताजी. थैंक यू. हरे कृष्णा.